Isso mesmo. Hello, sir. Hi, Ravi. Sir, any revelation, sir? Yes. He is Sushantan. Hey, bring them out. Sir. He is Sushantan, right? Right? She is Suryavalli and he is Michael Munsami. Hmm. Suryavalli. Michael Munsami. And Veerabahu Sushantan, right? Yeah. No! Ravi? Yes, sir. He is not Sushantan. Sushantan Erandu Poyach, killed in an action a couple of months back. He is Jay Chandan, Sushantan the first cousin. 37 years, 5 feet 8 inches, Palambo College of Surgeons, lay. 77 backs dropout. Personal mark identification, a black mole beneath the left earlobe. He is not Michael Munisamy. He is Arul Raj Vanangamudi. Am I right? Bastard! Central Home Minister flies down to Bangalore for a bloodless coup by Susan Joseph Pandala. അങ്ങോട്ട് ചോദ്യം ചോദിക്കാനല്ല, ഉത്തരം പറയാനാ നിനക്കൊക്കെ ശമ്പളം. ഇതാ കണ്ടില്ലേ, കേന്ദ്രമന്ത്രി കെ ജെ നായർ ബാംഗ്ലൂരിൽ വന്ന് 3 ദിവസമായി രാപ്പാർക്കുന്നെങ്കിലേ അത് ബ്ലഡ്ലെസ് കൂവിനാണോ അതോ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മൂക്ക് ചിത്താനാണോ എന്നൊക്കെ നല്ല കൃത്യമായിട്ട് നിരീക്ഷിച്ച് അന്വേഷിച്ചെഴുതണം. അതാണ് ഒബ്ജക്റ്റീവ് ന്യൂസ് റിപ്പോർട്ടിംഗ്. കേട്ടല്ലോ? കേട്ടു. ആ കേക്കണം. എന്നാ പിടിച്ചോ, ഗോ ഗെറ്റ് മി ഫാക്ട്സ്. അതെ സൂസന്ന, ഹൗ ഈസ് രവി? ഹു ഈസ് ആസ്കിംഗ്? ചീഫ് എഡിറ്റർ ജോസഫ് പണ്ടാല, അതോ എന്റെ അപ്പൻ പണ്ടാലയ്ക്കൽ ഔസേപ്പ് കൂട്ടിച്ചായനോ? നിന്റെ അപ്പൻ പണ്ടാലയ്ക്കൽ ഔസേപ്പ് കൂട്ടി. രവി ഈസ് ഫൈൻ പപ്പ. എന്താ വൈകിട്ട് ഒരു ഡ്രിങ്കിന് ജോയിൻ ചെയ്യാൻ പറയണോ ഞാൻ രവിയോട്? ആ ഒന്ന് കാണണം, സംസാരിക്കണം അവനോട്. ഏയ് ഡോണ്ട് വറി ഓൾഡ് മാൻ, ബൈ. ഹായ് മേജർ സാബ്. ഹായ് യു. യാ, Susan Joseph Pandala. But how dare you get inside here, you? ഇങ്ങോട്ട് ഒരൊറ്റ പത്രക്കാരനെ കയറ്റി വിടുന്നു പറഞ്ഞാണല്ലോ ഞാൻ, പിന്നെ നീ ഇങ്ങനെ അതിനകത്ത് കയറി? നല്ല പഴം പോലെ കയറി. പെണ്ണൊരുമിട്ടാന്ന് കേട്ടിട്ടില്ലേ, അതാണ് ബാംഗ്ലൂരിൽ സൂസൻ നേടെ തിണ്ണമെടുക്ക്. പിന്നെ മന്ത്രിക്ക് മേജർ കൊടുക്കുന്ന സെക്യൂരിറ്റിയിലെ സീരിയസ് ലാപ്സസും. ദാറ്റ് ഡിഡ് ഇറ്റ്. ദാ ഇപ്പൊ കയറി കണ്ടിട്ട് വരുവാ ഞാൻ ഇയാടെ മന്ത്രിയെ. വളരെ പറയാൻ, ആരാ നിന്നെ ഇങ്ങോട്ട് കടത്തിവിട്ടത്? ഓ ഗോഡ് ഇറ്റ് ഹേർട്സ്. I'm sorry. സോറി പുല്ല്. അതെ
I'll give you just one more month. அப்ப கிருத்தி மூனு மாசம். இயாட ஜூனியர் மாமச்சினு. அதின்டு உள்ளிலி மேஜர் ரவி மாமன் அவன்டு சூசனைக்குள்ள மின்னு பணியாம் கொடுத்திலைகில் உண்டலோ. பும் ச்வாகா. ஒரு குஞ்ச டைனமேட் வாங்கிச்சு வைக்கின் ஏன். தா, இதின்டு உள்ளிலி. பின்ன பப்பையோடு பார்ந்தும் ஏன். நான். என்ன வைட்டில் இயாள் உண்டன். ஓ, மாய். நட்ட? He was shocked. சே. ஐயே. என்னது? என்னுட் என்று அப்பன் பண்டாலைக்கில் அவசைப் புட்டிச்சாயம் பரைவா? என்ன வைட்டிலுள்ள குஞ்சின்று அப்பன் நல்ல ஒன்னாந்தர் ஒரு ஆனானு என்ன கெட்டிக்கோலும் செலவினு தன்னோலும். Thank God. Major Sir. Yes, Ministry is waiting for you. என்ன வைட்டு உண்டு அல்லா? பிடியிலாய அருள்வணங்காமுடிக்கும் சூரியவல்லிக்கும் பின் சைனேனத்து மரிச்ச வீரபாகுவின் ஒன்னும் யதார்த்த தமிழ் போராளிகளும் யாதொரு பந்தவும் இல்ல. They are on their own. அல்லேடு சார், கூலிக்கு கொல்லா நடக்கிற செத்தகள் என்ன தந்த சோதம் செய்யலில் அவர் அட்மிட் செய்த போலே நாளை கழிஞ்சு இவட எத்தின பிரதானமந்திரியே எயர்போர்ட்டில் கவர்னேஷ் பக்லாவிலேக்கு போகும் வழி ஒரு சர்பிரைஸ் சூசைட் போம்ப அட்டாக்கில் வகவருத்துக. தட் வாஸ் எ ஸ்கீம் அல்லே? யெஸ் சார். அன்பிலேவல் தேசிய ராஷ்ட்ரீயத்தில் அத்தையத்தோடு நேரிட்டு புரிந்து ஜெயிக்கலாவில் அது மனசிலாயப்போ பின்ன கத கழிக்க பார்ட்டியிலே தே அது சிறகால சத்ருக்கள் கண்டுபிடிச்ச எழுப்ப வழி பார்த்தி வர்க்கிங் கமிட்டி மெம்பர் கே கே வர்கீஸ் പിന്നെ கர்நாடக ஹோம் மினிஸ்டர் தேவப்பா பத்ரப்பா ரெண்டாளுமான கூடாலோசனைக்கு பின் പിന്നെ இவடத்தையும் ஆத்ராயிலையும் லிக்கர் லோபியும். யூ ஆர் ஷுவர் அல்ல ரவி? அதே சார். பிடியிலாய ரெண்டு பேரும் மிஸ்டர் வர்கீஸின் மிஸ்டர் பத்ரப்பையும் பேரு பண்ணு மொழி தந்து கழிஞ்சு சார். பட் தாட் இஸ் நோட் ஃபோர்ஸ் இனஃப். வர்கீஸும் பத்ரப்பையும் மாத்திரமல்ல சார், பின்னில் மற்றேதோ பிரபலமார் கூட உண்டாகணும். உண்டாய மதியாவும் இங்கே ஒரு கூடாலோசனைக்கு சார். போத் ஆஃப் தி மார் இன் டவுன் அண்ட் ஐ வாண்ட் டு டேக் தி மெயின். தங்கள் ஏற்பாடு செய்த கொலையாளிகள் பிடியிலாய விவரம் மனத்தறியும் முன்பு பத்ரப்பையும் வர்கீஸினையும் ரகசியமாய கஸ்டடியில் எடுக்கானும் சோதனை செய்யானும் எத்தனையும் பெட்டெந்து அனுமதி உண்டாகணும் சார். இல்லங்கில் ஒரு பட்சே நோ நோ ரவி, பார்ட்டியில் எந்தத்திர தே தலையெடுப்புள்ள ரெண்டு தேசிய நேதாக்கன்மார் இன்வால்வ் ஆயிட்டுள்ள கூடாரோதனையிலே இட்ஸ் நாட் எ ஸ்மால் திங். ஆத்ய தந்தை ரிப்போர்ட் அங்கு நியூடெல்லியில் பிரதானமந்திரியுடைய கண்ணின் முன்பில் எத்திச்சு கொடுக்கணும் பை ஹேண்ட். ஒரு விஸ்வஸ்த தூதன்மிஷம் இன்னு லெட் ஹிம் ஸ்டடி யுவர் ரிப்போர்ட் ஃபர்ஸ்ட். பின்னே நாளை கழிஞ்சு பி எம் நேரிட்டு வருகையிலோ இங்கோட்டு ஐ வில் சித்தித்தையும் அரஸ்டனும் சோதம் செய்யலுக்குள்ள அதிகாரம் பிரதானமந்திரி நேரிட்டு கல்பிச்சு தரும் தனிக்கு சார். ஆ ரவி, பிடியிலாய ரெண்டு பேருடையும் கன்ஃபஷன் கேட்கணும் ஃபுல் டெக்ஸ்ட் எவ்ரி இன்ச் ஆஃப் தி டேப். கம் அண்ட் மீட் மீ வித் தி டேப்ஸ். How dreadful. And this is only a copy. Sir. சூரியவல்லியுடையும் மணங்காமுடியுடையும் கும்பசாரத்தின் ஒரிஜினல் டேப் தந்த கையெழுத்தினை சூட்சிச்சிட்டு பத்திரமாயிட்டே? Yes, sir. Well, தன்னை போல சூஷ்ம புத்தியாய ஒரு ஆபீசர்க்கு சொந்தம் ராஜ்யத்தின் ஹோம் மினிஸ்டரை போலும் கண்ணு மடச்ச விசுவசிக்கா கழியில்ல. சமஸ்த தெரிவுகளும் ஒற்றையடிக்க கைமோசப்படுத்தாலும் பத்தில. அல்ல ரவி, லுக் ரவி, ஐ வாண்ட் தட் டேப். இது என் ஒரிஜினல். அல்ல சார், அது நோ. இவட தொடர்ந்த ஈ கூடாலோசனை ஒற்ற தெளிவு இனி பாக்கி உண்டாகும் பாடில்ல. ஒராளுடைய கையிலும் தானடக்கம். What do you mean, sir? பத்ரப்பா. Sorry, ரவி, விசுவசிச்சு கூட நின்றவரை குருதிக்கு கொடுக்க ஒரு அல்பம் புத்திமுட்டுண்டு ஈ கேந்திர நாயர்க்கு. ஒரு ஊகம் போல பரந்திலே தான் பிரதானமந்திரியை வதிக்கான கூடாலோசனைக்கு பின்னில் தா பாவம் கர்நாடக ஹோம் மினிஸ்டர் பத்ரப்பையும் பின்னே வர்க்கிங் கமிட்டி மெம்பர் வர்கீஸும் மாத்திரம் போரா மத்தேதோ பிரபலம் கூடி உண்டாகணும்னு. அதேடோ, தட்ஸ் மீ. தந்த கண் முன்பில் நிற்கின்ற கேஜே நாயர் தனியா தான் உத்தேசிச்ச பிரபலன். யூ சார் மேஜர் பிரைஸ். ஜேக்கப். யூ ஜேக்கப்? நோ சார். ரவி, ஞானும் தே பத்ரப்பையொக்கே ஸ்போன்சர் செய்து பிரதிபட்சம் கொண்டு வந்த ரெண்டு அவிசுவாசத்தையும் அதிஜீவிச்சு பிரதானமந்திரியுடையும் பார்ட்டி பிரசிடண்டையும் கசேரையில் இப்போ வள்ளிப்பிடிச்சிருக்கிற ஆ முதுகிழவன் கதகழிக்க
മൂന്നാമതൊരു മാർഗം ഞങ്ങൾ ഇതേ കണ്ടുള്ളൂ. ടു ഫിനിഷ് ഹിം ഓഫ്. ലുക്ക് രവി, നിർഭാഗ്യവശാൽ ഈ സത്യത്തിന്റെ പാതി താൻ അർദ്ധസിക്കെ മുഴുവനും ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതാണ്. സോ ഇല്ല നടിതിദ്ദു ഇനിമേല നടിയ പോതു എതുമേ യാർക്കും തെരിയക്കൂടാതെ. വി നീഡ് യുവർ ഹെൽപ്പ്. ആൻഡ് ലിസൺ, ചോദ്യം ചെയ്യലിനിടയിൽ തന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സൂര്യവല്ലിയും മണങ്കാമ്പടിയും ഇന്ന് രാത്രിയിൽ കൊല്ലപ്പെടും. യു വിൽ ഷൂട്ട് ദം ഡൗൺ. അവർക്ക് ബദലാകി വരുന്ന ഗ്രൂപ്പ് ഡേ ആഫ്റ്റർ ടുമോറോ പാർട്ടി മീറ്റിംഗ് മുഗിച്ച് വരുന്ന പ്രൈം മിനിസ്റ്റർ അന്ന് കൊല മാറ്റാറെ ഓൺ ഹിസ് വേ ടു ദി എയർപോർട്ട്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞുവെങ്കിലും യു വിൽ കീപ് സൈലൻസ്. യു നോ യു ബ്ലഡി എടുത്തിട്ട് വാങ്ങടാ. So come on. ഒന്നുകിൽ നിനക്കിൽ ശത്രുവാകാം, ഇല്ലെങ്കിൽ എക്കാലത്തെ വിശ്വാസം. Get lost you there. ഇവരുടെ വയറ്റിൽ തന്നെ കുഞ്ഞുണ്ട്, നിന്റെ ജൂനിയർ രവിമാമൻ. നിന്റെ കുഞ്ഞിനെ നിനക്ക് ജീവനോടെ വേണ്ടേ? ഇവളെ വേണ്ടേ നിനക്ക്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി കെ ജെ നായരെ വധിക്കാൻ ശ്രമിക്കുകയും ഗർഭിണിയായ സ്വന്തം കാമുകിയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത സുരക്ഷാ ഓഫീസർ മേജർ രവി മാമനെ മാനസിക നില തെറ്റിയ നിലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ വെടിവെച്ച് കീഴ്പ്പെടുത്തി. മേജർ രവി മാമനെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വേണ്ടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് നീക്കം ചെയ്തതായി സുരക്ഷാ ഇന്റലിജൻസ് മേധാവി അറിയിച്ചു.
മഞ്ഞു മഞ്ചാടി മുത്താച്ചിനും പൊന്നു പോകുന്ന രാപ്പാടം സ്വപ്ന സഞ്ചാരമായ ലോകം ഉല്ലാസം നെയ്യുമ്പോൾ മഞ്ഞു മഞ്ചാടി മുത്താച്ചിനും പൊന്നു പോകുന്ന രാപ്പാടം സ്വപ്ന സഞ്ചാരമായ ലോകം ഉല്ലാസം നെയ്യുമ്പോൾ Excuse me. What now? Is he still on his way? Yes, Mr. Williams. Devi will join us any moment from now. How dare you, Mr. Nair? How dare he take me for granted like this? I just don't understand. Mr. Williams, actually Devi was... Look! I'm here in Dubai for 4 days, doing nothing. Simply waiting for him. And what does he think I am? Another stupid, idiotic Indian like you? Come on, Mr. Williams. Don't get agitated, please. Well, may I join you for a drink? Excuse me, Samobia, sir? Out! Clear out! Mr. Williams. I said leave me alone! Please! എനിക്കറിയാം ചന്ദ്രൻ നായരെ. ഹായ് മിസ്റ്റർ ചന്ദ്രൻ നായർ, ഹീസ് വൺ ഓഫ് ദി സീനിയർ ഡയറക്ടേഴ്സ്, എ ബിഗ് ബ്രദർ ടു യു ആൻഡ് എ ലോങ് ടൈം അസോസിയേറ്റ്. അങ്ങനെ പലതും അല്ലേ? ആൻഡ് ഹീസ് യൂസഫ്. ഇപ്പൊ ആരാന്ന് പറഞ്ഞാൽ ഞാൻ പരിചയപ്പെടുന്നത്? വെൽ, യു കെൻ കോൾ ഹിം മൈ യുവർ ഷാഡോ. യെസ്, ഷാഡോ. നിഡൽ പോലെ വിശ്വസ്തനാണ് അല്ലേ? ആ രവി, അറിയാം. ആർദർ വില്യംസ് ആയി പേറ്റി എന്നു. അയാള് ഭയങ്കര ചൂടാണ്. ഹാ, ഇത് ചൂടൊന്നുമല്ല, അവിടെ കിടന്ന് തിളച്ചു മറിയ അയാള്. അയ്യേ, ഇതാണ് ചന്ദ്രേട്ട സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കാന്ന് പറയുന്നത്. അവൻ കിടന്ന് തിളക്കട്ടെ, ഹൂ കേഴ്സ്.
എന്റെ സമയം പോലെ സൗകര്യം പോലെ കാണും ഞാൻ അവനെ. ജാസ്മിൻ, യെസ് സർ, സ്റ്റാർട്ട് ദ കോൺഫറൻസ് 30 മിനിറ്റ്സ് ഫ്രം നൗ. ലേന, യെസ് സർ. ബി വിത്ത് ഹർ, ഷീ ഈസ് മൈ ഗസ്റ്റ്. യാ, പ്ലീസ് കം. യൂസഫ്. യെസ്. ചന്ദ്രടൻ. യെസ് രവി. ഐ നീഡ് എ ഡ്രിങ്ക്. ഷുവർ, കം ഓൺ. എന്നിട്ട് പറഞ്ഞില്ലല്ലോ എങ്ങനെ സംഭവിച്ചു. മുമ്പെങ്കും പതിവില്ലാത്ത പോലെ കൂടെ ഒരു ഒരു പെണ്ണ്, അഞ്ജലി ഭക്തിയാർ. ഷീ സ്റ്റിൽ ഇസ് എ മിസ്റ്ററി. ഇവിടെ ഞാൻ ആദ്യം കാണുന്നത് കോപ്പൻ ഹേഗനിലാണ്, കഴിഞ്ഞ ട്രിപ്പിന്, ഒരു ആർട്ട് ഗാലറിയിൽ. പിന്നെ ലണ്ടൻ, ബെയ്റൂത്ത്, വേറെ എവിടേക്ക് വെച്ചില്ല, ഗാംബ്ലിംഗ് ജോയിന്റ്സിൽ, റേസ് കോഴ്സിൽ. പിന്നെ ഈയിടെ ബോംബെ ജോഗേസറിൽ ചന്ദൻ ബാപ്പയുടെ ഇഫ്താർ വരുന്നു. എവിടെ ചെന്നാലും ഇവിടെ പിന്നാലെ ഉണ്ട്, നിഴൽ പോലെ. എ സോ കോൾഡ് മാനേജ്മെന്റ് എക്സ്പെർട്ട് ഫ്രം മുന്നാട്ടൻ, നൗ ഇൻ ചാർജ് ഓഫ് ഗ്ലോബൽ ലൈസൻസ് ഫോർ നിക്കൽസ് ആൻഡ് പ്രാഫ്. ഇപ്പതാ ഒരു മുട്ടുസൂചിയുടെ വലിപ്പമില്ലാതിരുന്ന നമ്മുടെ ഈ രവിമാമനൻ വാൾസർ ഗ്രൂപ്പ് വിരലിലുണ്ടാവുന്ന വർഷങ്ങൾ കൊണ്ട് എങ്ങനെ ഒരു ആഗോള സാമ്രാജ്യമായി വളർന്നു എന്നവൾക്ക് പഠിക്കണം, റാദർ റിസർച്ച് ചെയ്യണം. എന്നിട്ട് സമ്മതിച്ചോ? ലോ, ബോംബെ നിങ്ങളെ കാല് പിടിച്ച് കരഞ്ഞു ഒപ്പം കൂട്ടാൻ. ദെൻ ഗോയിങ് ബൈ ഇൻട്യൂഷൻ ഞാനിവിടെ കുറിച്ച് അന്വേഷിച്ചു. മുൻപ് പോസ്റ്റ് എമർജൻസി പീരീഡിൽ ശത്രുരാജ്യത്തിന് രഹസ്യങ്ങൾ ചോർത്തി കൊടുത്ത ഒരു സെൻട്രൽ സെക്രട്ടറി അഞ്ജന ഗുപ്തയില്ലേ, ദ നൊട്ടോറിയസ് മിസ്സിസ് ഭക്തിയാർ, അവരുടെ ഒറ്റ മകൾ. ഇപ്പൊ കയ്യിലുള്ളതടക്കം 9 പാസ്പോർട്ട് ഉണ്ട് ഒരു മുട്ടവളുടെ കയ്യിൽ. യു മീൻ? ഏയ്, പേടിക്കണ്ട, നാളെ സൂര്യൻ അസ്തമിക്കും മുമ്പ് ജനനം മുതൽക്കുള്ള ഇവളുടെ സമ്പൂർണ്ണ ചരിത്രം ഇവിടെ എത്തും. ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശം അടക്കം. സോ ചിയേഴ്സ് ടു സർ വില്യംസ്. മോർണിംഗ് സർ. മോർണിംഗ് അനി. Good morning, sir. Morning, sir. Morning. Sit down, please. Cheers, Mr. Ravi Maman. My apologies to all of you for the delay. Cheers, Mr. Ravi Maman. So, Vengi, you are... Well, do you see me here, Mr. Ravi? Yes, I do. Okay, then. Let us come to our project. Sorry, it'll have to wait. Wait? Yes. Hey, Mr. Nair. What is this? Alladevi, Mr. Williams... Chandradri, Tholivela Thomar, or Adhamatthan, Thirudhul, Lepidu, Olle? Sorry. Look, Mr. Williams. Yes? You are being paid for every fraction of a second you spend here. And not a single penny is due your way so far. So when I ask you to wait, just do that. Shit. Then, Bengay. I have requested for an extension. No, rejected. നാളെ നീ സൈറ്റിൽ ഉണ്ടാവണം, ഏത് സമയത്തും. ആൻഡ് യു ത്രീ, ദിസ് വിൽ നോട്ട് വർക്ക്. വിത്ത് കുത്തിയിട്ടാൽ കുമ്പളം മുളയ്ക്കുന്നത് പോലെ ഡോളർ മുളച്ചു കൊണ്ടുവന്ന് കണക്കൂട്ടുന്ന നിങ്ങളുടെ ഈ പ്രോജക്ട് സ്റ്റഡി ഉണ്ടല്ലോ, ഐ വുഡ് കോൾ ഇറ്റ് എ പൈപ്പ് ഡ്രീം. മെറിയാൻ, ഗോ അഹെഡ് വിത്ത് യുവർ പേയ്മെന്റ്. നിനക്ക് നാളെ മുതൽ പണം ഡ്രോ ചെയ്ത് തുടങ്ങാം. ബട്ട് നീ സജസ്റ്റ് ചെയ്ത ഫെർട്ടിലൈസർ ഷെയർസ് വി ആർ നോട്ട് ബയിങ് ദം. നോ ചാൻസ്. മിസ്റ്റർ ഹെയ്ൻസ്, ചേട്ടൻ ഒരു അല്പം കൂടെ ഒന്ന് കാത്തിരിക്കേണ്ടി വരും ഫോർ ദ ക്ലൗഡ്സ് ടു ക്ലിയർ. ഓക്കെ, ഏറിയാൽ ഒരു 3 ആഴ്ച. ഐ ഗിവ് യു ദ സിഗ്നൽസ് ബൈ ദെൻ. വെൽ ബോസ്, ബട്ട് വി ഹാവ് എ പ്രോബ്ലം. സ്റ്റോപ്പ് ദിസ്, ഐ സേ. ഹൗ ഡെയർ യു, മിസ്റ്റർ റാവി, ഹൗ ഡെയർ യു ഹ്യൂമിലിയേറ്റ് മീ ലൈക് ദിസ്? ഹൗ ഡെയർ യു കീപ് മീ വെയിറ്റിംഗ് വെൻ യു ഫിനിഷ് വിത്ത് യുവർ ചംചാസ്, ആൻഡ് ദാറ്റ് ടു ഇൻ ദ പ്രസൻസ് ഓഫ് സച്ച് കളർ ക്രീപ്സ്. ഷട്ട് അപ്പ് യു. ലുക്ക്, മിസ്റ്റർ റാവി, ഐ വിൽ നോട്ട് ടോളറേറ്റ് ദിസ്. നെവർ. ഐ ആം ബ്രിട്ടീഷ്. ഐ ആം എ ബ്രിട്ടീഷ് സിറ്റിസൺ. ഓഹോ, അപ്പൊ അതാണ് നിന്റെ പ്രശ്നം, ദാറ്റ് യു ആർ ബ്രിട്ടീഷ്. നിന്റെ നിറം, നിന്റെ ഒടുക്കത്തെ ബ്രിട്ടീഷ് പെരുമ. ജാസ്മിൻ, ആ കള്ളെടുത്ത് മാറ്റാൻ എന്റെ മുമ്പിന്ന്. ആ കള്ളെടുത്ത് മാറ്റാൻ പ്ലീസ്. ഹേയ്, വാട്ട് ഇസ് ദിസ്, മിസ്റ്റർ റാവി? ഫോർ യു ദ മീറ്റിംഗ് ഇസ് ഓവർ, മിസ്റ്റർ വില്യംസ്. വാട്ട്? ഐ സെഡ് ദ മീറ്റിംഗ് ഇസ് ഓവർ ഫോർ യു. മീറ്റിംഗ് മാത്രമല്ല, തന്റെ ബ്രിട്ടീഷ് കമ്പനിയും ഞാനുമായിട്ടുള്ള സകലമാന ഇടപാടുകളും ദാ ഇന്ന് ഈ നിമിഷം ഇവിടെ അവസാനിക്കുന്നു. ഓവർ ഫോർ എവർ. യു കൻ ക്ലെയിം ഡാമേജസ്. കം ഓൺ മാൻ, ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് യു. യു ഡോണ്ട് അണ്ടർസ്റ്റാൻഡ്? നോ, ഐ ഡോണ്ട്. നിന്റെ മാതൃഭാഷയെ പറഞ്ഞാൽ പോലും നിനക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല പച്ച മലയാളത്തിലാവാൻ കളി. എന്താ മനസ്സിലാവും എനിക്ക് മലയാളം? വാട്ട്? കം ഓൺ, സ്പീക്ക് മൈ ലാംഗ്വേജ്. സ്പീക്ക് ഇൻ ഇംഗ്ലീഷ് മാൻ. ഐ കൻ സ്പീക്ക് യുവർ ലാംഗ്വേജ്, ബട്ട് യു കനോട്ട്. യു കനോട്ട് സ്പീക്ക് മൈൻ.
Your language? Any fool can. Well, then you too can. Come on, Paranam. Can you say Ambalapura? Ambalapusha? What is that? Pusha illa saipe. Pura. Puambalathinira. Ambalapura. Enda varamo thana thamine. What Ambalapusha? Why do you want me to say that? Are you crazy, Mr. Ravi? Edo saipe. പണ്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കിയപ്പോ ബക്കിംഗാമിലെ കെട്ടിലമ്മമാർക്ക് മംഗളപത്രം എഴുതാനും മെക്കാളമാർക്ക് ഗുമസ്തപ്പെടിയാനും വേണ്ടി ആംഗലേയം എന്ന സോക്കോൾഡ് വിശ്വഭാഷ പഠിച്ചവനെ മലയാളി മറാഠിക്ക് കണക്കെഴുതാനും മാറുവാടിക്ക് പലിശ പെരുക്കാനും പട്ടാളത്തിൽ പഴിക്കാനും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗം ഗ്രഹിക്കാനും സർവോപരി ഭാരത പൗരനാകാനും വേണ്ടി രാഷ്ട്രഭാഷ പഠിച്ചവനെ മലയാളി. സോ നൗ ഇറ്റ്സ് യുവർ ടേൺ. വെറുമൊരു മലയാളി മാത്രമായി എന്റെ സ്ഥാപനത്തില് ശമ്പളവും കമ്മീഷനും ആണ്ടോടാണ്ട് ആർഭാടപ്പണവും പറ്റി ഉണ്ടും കുടിച്ചും പുട്ടടിച്ചും കൂത്താടുന്ന നിനക്ക് എന്റെ ഭാഷ മനസ്സിലാവണം, നല്ല വെണ്ണ പോലെ ദഹിക്കണം, ദാ ഇവരെയൊക്കെ പോലെ. ഇല്ലെങ്കിൽ ദാറ്റ്സ് യുവർ പ്രോബ്ലം, യുവർ പ്രോബ്ലം ഓഫ് അക്യൂട്ട് സെറിബ്രൽ ഇൻഡൈജഷൻ. രവി പ്ലീസ്, എന്താ ഇത്? കാളചന്ദ്രേട്ടാ, കഴിഞ്ഞുതാ ഇവന്റെയൊക്കെ കാലം. ഇംഗ്ലണ്ടിലെ പെട്രോൾ ബംഗളിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ നിന്ന സായിപ്പമാര് ഇവിടെ വന്ന എണ്ണ കമ്പനിയുടെ ചെയർമാനും ജനറൽ മാനേജറും ഒക്കെ ആയിരുന്നത് പണ്ട്, അത് പഴയ കഥ. ഇന്നിപ്പോ ഇവിടത്തുകാർക്കുമായി പോയി വിവരം വിദ്യാഭ്യാസം ഒക്കെ. ഇനി അങ്ങോട്ട് ഈ നാട്ടിൽ നിന്ന് പഴക്കണമെങ്കിൽ ഈ ഇടുപ്പിളക്കി പണിയെടുക്കേണ്ടി വരും. ഈ ജാതി വെള്ളാനകൾക്ക് ഇതാ വായിച്ചല്ലേ ഇവന്റെ പ്രപ്പോസൽസ്. ലണ്ടനിലെ ഇവന്റെ മദർ കൺസേൺ നമ്മുടെ ഓഫ് ഷോർ പ്രോജക്ടിൽ മുതലിറക്കണമെങ്കിൽ നമ്മൾ ചെല്ലും ചെലവും കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന ഈ കുമ്പളപ്പുഴുവിന്റെ മഹത്തായ സേവനം ഇനിയും നമുക്ക് നീട്ടിക്കിട്ടണമെങ്കിൽ, അങ്ങനെ രവിമാമൻ ഗ്രൂപ്പിന് മേൽഗതി ഉണ്ടാവണമെങ്കിൽ ഇതിലുണ്ടുവന്റെ സജഷൻസ്, സോറി കണ്ടീഷൻസ്. അതായത് പകലന്തിയോളം പൊരിവെയിലത്ത് പണിയെടുക്കുന്ന മലയാളിയുടെയും മറ്റ് ഇന്ത്യക്കാരന്റെയും ശമ്പളം നാലിൽ മൂന്നായി വെട്ടിച്ചുരുക്കണം. വീട്ടുവാടക അലവൻസ് നിർത്തലാക്കണം. അതും പോരാഞ്ഞ് ഇന്ത്യക്കാരന്റെയും കറുത്തവന്റെയും കുഞ്ഞുകുട്ടി പരാസനങ്ങളെ കെട്ടും ഭാണ്ഡവും കെട്ടി രായ്ക്ക് രാമാനം നാട് കടത്തണം. എന്നിട്ട് ഇവന്റെയൊക്കെ സാലറിയും പേർക്സും മറ്റു ബെനിഫിറ്റ്സും പേറ്റ് ചെലവടക്കം ഉയർത്തണം. പറ്റിയാൽ ഇരട്ടിപ്പിക്കണം. ദാറ്റ്സ് ഇറ്റ്. എടോ മിസ്റ്റർ ആദർ വില്യംസ് ജൂനിയർ, മേലിലിങ്ങനെ മലയാളിയുടെ അണ്ണാക്കിലും മണ്ണുവാരിയിട്ടിട്ട് മലർന്നിരുന്നുണ്ടില്ല നീയൊന്നും, അറ്റ്ലീസ്റ്റ് ഇൻ മൈ ഗ്രൂപ്പ് ഓഫ് കൺസേൺസ്. വെച്ചോ. ആൻഡ് മിസ്റ്റർ വില്യംസ്, your contract stands terminated from this very moment onwards. You can go. You dirty cheat! Stop that! ഇപ്പ പറഞ്ഞത് മാത്രമല്ല, ഇവരെയൊക്കെ ചൂണ്ടി നീ പറഞ്ഞില്ലേ ചംചാസ്, സ്റ്റുപ്പിഡ് ഇന്ത്യൻ ഇഡിയറ്റ്സ് ആൻഡ് കളേർഡ് ക്രീപ്സ് എന്നൊക്കെ. ഇനി ഒരു ഒറ്റ തവണ കൂടെ അത് പറയാൻ നിന്റെ നാവ് പൊന്തിയാലുണ്ടല്ലോ, ചവിട്ടി നിന്റെ കുറുനാവ് പിഴുതെടുക്കും ഞാൻ. Now better you fly back to London or to hell. Mr. Nair, please, can I join you for a drink? Well, if you feel so. Thanks a lot. Appa parana Mr. Vengareshwaran, what's your problem? Sir, proposed plans le pettanu vanna changes like morning, sir. Appa nee idu vare poyilla nattile alle? Eh? Illa sir, adin idu vare pinne eppada mooki palli munachitto? Eh? Suspe, nee naati povumbo northanam. Da ivan oru penna anvishikka. Appa appa appa. ഇത് കൃത്യം 90 ദിവസം, അതാണ് തന്റെ ഡെഡ് ലൈൻ. മറക്കണ്ട. ബൈ. ലുക്ക് രവി, ഈ 90 ദിവസം എന്ന് പറയുമ്പോ എക്സ്ട്രാ ലേബർ, എക്സ്ട്രാ മെഷീനറീസ് എല്ലാം കൂടി എത്ര നഷ്ടം വരും അറിയോ കമ്പനിക്ക്? അറിയാം. അപ്രോക്സിമേറ്റ്ലി ടു ദി ട്യൂൺ ഓഫ് എ മില്യൺ. യെസ്, ദാറ്റ്സ് റൈറ്റ്. നീ പറ, ചന്ദ്രട്ടൻ ഏതാ വലുത്, മാനമോ പണമോ? അല്ല, സംശയിക്കേണ്ട, മാനം. മിസ്റ്റർ വെങ്കടേശ്വരൻ, ഈ ബിൽഡിംഗിന്റെ കോൺട്രാക്ടിൽ നമ്മളോടൊപ്പം മത്സരിച്ച് അമേരിക്കൻ കമ്പനിയിൽ ഒരു ബെറ്റർ ജോബിന് താൻ ട്രൈ ചെയ്യുന്നുണ്ടല്ലേ? എന്നിട്ട് എത്ര തരാമെന്ന് ഏറ്റവും ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ കുഴപ്പിക്കുന്നതിന്? വെങ്കി, നാട്ടിലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അത്യാഗ്രഹത്തിന്റെ പേരിൽ ഇവിടെ ചെയ്തു പോയ സൈഡ് ബിസിനസ്സുകൾ, പിന്നെ പ്രസ്റ്റീജിയസ് സ്കൂളുകളിൽ മക്കളുടെ പഠിപ്പ്, എല്ലാം കൂടെ ബാധ്യതകൾ ഒരുപാട് വരുത്തി വെച്ചിട്ടുണ്ട് താൻ, എനിക്കറിയാം. സോ പണമാണ് തന്റെ പ്രശ്നമെങ്കിൽ തനിക്ക് എന്നോട് ചോദിക്കാം, എത്ര വേണമെങ്കിലും. അല്ലാതെ എന്നെ വിൽക്കരുത്, അഥവാ വിറ്റാൽ തന്നെ സ്വയം വിൽക്കരുത്. ദാറ്റ് കിൽസ് യു. ഹലോ, ആഹാ, ഇതെപ്പോ ലാൻഡ് ചെയ്തു മാഡം? നന്നായി, നല്ല ആളാ, കിട്ടുന്ന നേരിട്ട് തന്നെ വാങ്ങിച്ചോളേ. ഉവ്വ ഉവ്വ, ഇച്ചാൻ ഇവിടെ തന്നെ ഉണ്ട്, കൊടുക്കണോ? ആരാടാ? ആലീസ. ഏഹ്, എവിടെ നിന്ന്? ഇവിടുന്ന, ദുബായിന്ന്. വന്നിറങ്ങി വീട്ടിൽ ചെന്നപ്പോ വീട് ശൂന്യം, ഓഫീസിൽ വിളിച്ചപ്പോ ഇച്ചാനും ഇല്ല, കൂടെ ഫ്രണ്ട്സും ഉണ്ടേ. അതുകൊണ്ട് ഉള്ള സമയം ചെത്താൻ ഇറങ്ങിന്ന്. ഇച്ചാനെ തരട്ടത് ചോദിച്ചപ്പോ അയ്യോ വേണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. മന്ദിരേ, ആ
ഇങ്ങോട്ട് ഇറങ്ങി വാടി. What has happened? What's the problem? ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. നിന്നോട് ഒരു 100 തവണ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് എയർക്രാഫ്റ്റ് അല്ല ഇങ്ങനെ പറപ്പിക്കരുത്. ഓൾ ട്രെയിനി പൈലറ്റ് എന്നെ പോലെ തന്നെ. പ്രതീക്ഷിക്കാതെ ഒരു 3 ദിവസത്തെ അവധി വീണ് കിട്ടിയപ്പോ ഡൽഹി നിവളുമാരിയും കൊത്തി ഒരൊറ്റ പറക്കൽ പറഞ്ഞതാ ഞാൻ. വിളിച്ചു പറയണ്ട, ഇച്ചാൻ ഇതൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു. ആ പിന്നെ ചന്ദനങ്കിൾ യോട്ടില് വിളിച്ചിട്ട് ആ ക്രൂവിനോടെ ഒന്ന് ചാടി ചാടി നിക്കാൻ പറയണം. ഇവളുമാരിയും കൊണ്ടൊന്ന് വെലസണം എനിക്ക്. എന്റെ ഇച്ചായന് ദുബായിൽ ഒരു സ്റ്റേറ്റ് ഓഫ് ദി ആർട്ട് പായ് കപ്പൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിശ്വാസം വരുന്നില്ല ഇവളുമാർക്ക്. അങ്കിൾ പ്ലീസ്, ഇവളുമാരുടെ മുന്നില് എന്നെ കൊച്ചാക്കലിൽ നിന്നും പറഞ്ഞ് ഈ രാക്ഷസനോട്. പക്ഷേ നിന്റെ ഈ തലകറിച്ചുള്ളമാരോട് പറഞ്ഞേക്കണം നോ സ്മോക്കിംഗ്, നോ ഡ്രിങ്കിംഗ് ആൻഡ് സ്ട്രിക്ട്ലി നോ എസ്കേപ്പേഴ്സ്. നല്ല പൊന്നു ചായ. താങ്ക് യു. അയ്യോ അത് മറന്നു. അതെ പറ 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 പറ. ഏതാ അവള്? അവളോ? ഏതാ അവള്? ഓഫീസിൽ വിളിച്ചപ്പോ ലേട പറഞ്ഞല്ലോ ഇച്ചായന്റെ കൂടെ സർപ്രൈസ് പോലെ ഒരു പുതിയ Y2K വന്ന് ചാടിയിട്ടുണ്ടെന്ന്. Y2K? ആ അതേന്ന്, Y2K. ഒരു സുരയ്യ, ഒരു ഡമുക്ക് പെണ്ണ്, ഒരു ഒരു ആ അഞ്ജലി ഭക്തിയാർ. ഏതാവള്? ചരക്ക. ഏതായാലും കേട്ടെടുത്തോളം നമുക്ക് വേണ്ട ഇച്ചായ. അതെ ഇവിടെ പകരം കേട്ടിരുത്തുന്നത് ഒരു നല്ല പെണ്ണിനെ അല്ലെങ്കിൽ സൂസന്നെ പിണങ്ങും. മറക്കണ്ട. സോറി ചായ, ശരിക്കും സോറി. പ്ലീസ് പ്ലീസ് ബി ഓൾ റൈറ്റ്. ഹേ ചൈനീസ് ഓൾ റൈറ്റ്. മുടിച്ചില്ല. ഹാവ് എ ഗുഡ് ടൈം. താങ്ക് യു ചായ. ബൈ ചന്ദ്രേട്ടാ. യോട്ടിൽ വിളിക്കുമ്പോ അവന്മാരോടൊന്ന് പറഞ്ഞേക്കണം ടു ടേക്ക് എക്സ്ട്രാ കെയർ. ഡൺ. ഹലോ. യെസ് സ്വാമിനാഥൻ ഹിയർ. ഹലോ ഹലോ. ഗുഡ് മോർണിംഗ് വിക്ടർ ആണ് സർ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ആ ഹലോ, ഗുഡ് മോർണിംഗ്. പിന്നെ നമ്മുടെ കേസിന്റെ കാര്യത്തിൽ പെട്ടെന്ന് ചില പുതിയ ഡെവലപ്മെന്റ്സ് ഉണ്ട് സാർ. സാറേ ഇതിപ്പോ ഇന്നാണല്ലോ ശരിക്കും കോടതി ഡിസിഷൻ വരാനുള്ളത്. പക്ഷേ ഇതിപ്പോ ബൈ ഗോഡ്സ് ഗ്രേസ് അല്ലാ കരീം നബുരാന്റെ കൃപ കൊണ്ട് ഒക്കെ ചുറ്റി വളഞ്ഞ് നമ്മുടെ വഴിക്ക് തന്നെ വരുന്നുണ്ട് സാർ. വിക്ടറിന്റെ പ്രാർത്ഥന ഉണ്ട് സാർ. ഇല്ല എന്റെ പക്കൽ എന്റെ കൂടെ തന്നെ ഉണ്ട്. ഡീറ്റെയിൽസ് ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് പറയാം സാർ, നേരിട്ട് പറയാം സാർ. എത്തുമ്പോഴേക്കും സാറിന് റെഡി ആയിരുന്നെങ്കിൽ. ഓ ആ ഓക്കെ സാർ, ഓക്കെ. പ്രൈസ് ദ ലോർഡ് വക്കീലേ, പ്രൈസ് ദ ലോർഡ്. പാപോ വണ്ടിയെടുത്ത്. കണ്ടില്ലേ, കേസിന് ആവശ്യമുള്ള കടലാസുകളാ. പണ്ടിതിനൊക്കെ വെളിപ്പുറത്ത് 4-5 സെക്രട്ടറിമാരായിരുന്നു അച്ഛന്. ഇന്നിപ്പോ ഒക്കെ തനിച്ച് വേണം ചെയ്യാൻ. ഞാൻ അമ്മുനോട് പറയായിരുന്നേ, ഇവിടെ ഒരാൾ രാവിലെ പൂജാമുറി കയറി കഥകടച്ചതാണ്, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, ഒരു സഹായത്തിന് വിളിച്ചാൽ കിട്ടില്ല. താനിങ്ങനെ നിത്യവും കരഞ്ഞു കരഞ്ഞ് ഈശ്വരന്മാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഈയിടെയായിട്ട് കേട്ടോ.
എല്ലാം ഇങ്ങനെ തനിച്ച് തന്നെ ചെയ്യണമെന്ന് വാശി പിടിക്കാതെ ആരെങ്കിലും സഹായത്തിന് വിളിക്കായിരുന്നു രവിയുടെ ഓഫീസിൽ നിന്ന്. അതിനും മാത്രം ഭാരിച്ച ജോലി എന്താ ഇവിടെ ഉള്ളത്? തന്നെ ആ ഡോക്ടറെ ഒന്ന് വിളിച്ചിട്ട് കാണാനൊരു സമയം ചോദിച്ചു വെക്കണം നാളത്തേക്ക്. ഒന്നും ഉണ്ടായിട്ടല്ലടൂ, വെറുതെ ഒരു ഉൾപ്പയം. പണ്ട് ബോംബെയിൽ നിന്ന് വെറും കൈയോടെ വന്നിറങ്ങിയ ഒരു സാധാ കണക്കെഴുത്ത് കുമസ്തൻ ദുബായിലെ ബിസിനസ് സർക്കിളിൽ കോടികൾ വീശിപ്പിടിക്കാൻ തുടങ്ങിയപ്പോ ഇവിടുത്തെ പഴയ ബ്രിട്ടീഷുകാർ പോലും വാഴ്ത്തിയിട്ടുണ്ട്, ഈ പാവം പട്ടരെ ഡെയർ ഡെവിൾ, ധീരശൂര പരാക്രമി എന്നൊക്കെ. എന്നിട്ടിപ്പോ ദാ ഭയം, ആങ്സൈറ്റി, ഇൻസോംനിയ, പരാലിറ്റിക് സ്ട്രോക്ക്. മടുത്തടോ മടുത്തടോ ഈ അവസ്ഥ. കിട്ടാ കടങ്ങൾ ഒരുപാടുണ്ട്, എഴുതിത്തള്ളാം. പക്ഷേ ഒരു ജീവിതം കൊടുക്കാൻ നമ്മൾ എടുത്തു വളർത്തിയ പാവം നമ്മുടെ മൂക്കും പിന്നെ തനിക്കും ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചു എന്നൊരു പഴി കേൾക്കാൻ പാടില്ല മരിക്കുമ്പോ. എന്തിനാ ഇങ്ങനെ വെറുതെ ഓരോന്നൊക്കെ? ആ ആ ബാംഗ്ലൂർ വിളിച്ചിട്ട് ലൈൻ കിട്ടുന്നില്ല, ഇനി താനൊന്ന് ട്രൈ ചെയ്ത് നോക്ക് അമ്മൂനെ. നന്നായിട്ട് മൂവ് ചെയ്ത് വരുന്നുണ്ട് ചിന്നൂട്ടിക്ക്. ചിന്നൂട്ടി മാത്രല്ലമ്മ, അമ്മയുടെ പേരുള്ള കുഞ്ഞുലക്ഷ്മി, ഇന്ദിര, സോനു, ശ്രീകുട്ടി, നൂർജഹാൻ ഒക്കെ നല്ല മിടുക്കികളായിട്ട് വരുന്നുണ്ട് ഇപ്പോ. ആ പിന്നെ അമ്മ. ആ എന്താ മോളെ? അതെ അമ്മ, ഇന്ന് രാത്രിയില് അമ്മ വരുന്നുണ്ട് ടിവിയില്, കണ്ടോണേ. ആ പ്രോഗ്രാം ഓൺ വരമുദ്ര, സ്പെഷ്യൽ ടെലികാസ്റ്റ് ഡൽഹിയിൽ നിന്ന്. മോളുടെ പ്രോഗ്രാം ഉണ്ടെന്ന് ഇന്ന് രാത്രിയില്. അതെ മോളെ, ടിവിയിൽ കണ്ടിട്ട് കാര്യമില്ല. അപ്പൊ അത് നേരിട്ട് കാണാത്തോണ്ട് ഒരാൾക്ക് കണ്ണ് നിറയണുണ്ട് ഇവിടെ. ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മാത്രം ആയില്ലല്ലോ മോളെ. ഏ ആട്ടെ, താൻ എന്നാ ഇങ്ങോട്ട് വരുന്നേ? ആ അമ്മയോട് നേരിട്ട് പറഞ്ഞു, ഒന്ന് സമാധാനമായിക്കോട്ടെ പാവം. ആ മോളെ വരാമ്മാ, ദാ അമ്മ അങ്ങ് എത്തി, ഇനി ഒറ്റയാഴ്ച ഉറപ്പ്. പിന്നെ അമ്മ, കേസും പ്രശ്നങ്ങളൊക്കെ വേഗം ശരിയാവും. അമ്മ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയണം അപ്പായോട്. ഇല്ലടാ. മോർണിംഗ് സാർ. ഒന്ന് അനങ്ങി വായന്റെ വക്കീലേ. ഇനി അമ്മൂന് ഫോൺ ചെയ്യുമ്പോ ബാംഗ്ലൂരിലെ അനാഥ കുട്ടികളുടെ കൂട്ടത്തിൽ നമുക്കും കൂടി ഇത്തിരി ഇടം തരാൻ പറയണം അവനോട്. ഒരു ചെറിയ കോട്ടേജ് അത്ര മതി.
എക്സ്ക്യൂസ് മീ സർ. ആ വണക്കം മാ. കൺഗ്രാജുലേഷൻസ് സർ, കൺഗ്രാജുലേഷൻസ്. ബൈ ദ ഗ്രേസ് ഓഫ് ഗോഡ് ഓൾ മൈറ്റി നമ്മൾ ജയിച്ചു സർ, കേസ് നമ്മൾ ജയിച്ചു സർ. നല്ല ക്ലീൻ കോംപ്രമൈസ്. ആ സർ, ഛേ, ഞാൻ ഫോൺ ചെയ്തപ്പോ പറഞ്ഞില്ല സർ, ആ കള്ള മാർവാടിയെ ചുറ്റി വളച്ച് നമ്മളൊരു വഴിക്കൂടെ കെട്ടുവെന്ന്. ഡൺ. ഇപ്പൊ ഫോണിൽ വിളിച്ച് ഓക്കെ പറഞ്ഞു പട്ടാജി. താൻ എന്തൊക്കെയാണോ വിക്ടറി പറയുന്നത്? അയ്യോ സർ, ഞാൻ പറഞ്ഞിരുന്നൊരു പട്ടാജിയുടെ കാര്യം, കിഷൻപട്ട. ആ സർ, ദ നൊട്ടോറിയസ് മാഫിയ കിങ് കിഷൻപട്ട ഫ്രം ബോംബെ. ഇപ്പാൾ ദുബായിലാണല്ലോ. അയ്യോ അമ്മ, മാഫിയ എന്ന് കേട്ട് പേടിക്കല്ലേ. പാവ മനുഷ്യൻ, തങ്കം, തങ്കപ്പെട്ട മനുഷ്യൻ. കേട്ടോ അമ്മ, സാറിന്റെ ഈ ദണ്ണം വിഷമവും കണ്ടിട്ട് എക്സ്പോർട്ട് ബിസിനസ്സിൽ സാറിനെ മാർവാടി കോടികൾ കളിപ്പിച്ച കാര്യവും, ഇപ്പത് രണ്ട് രണ്ടര വർഷമായിട്ട് കേസ് ഇങ്ങനെ ഇളിക്കുന്ന കാര്യവും നേരെ ചെന്ന് ഭട്ടാജിയോട് വിസ്തരിച്ച് പറഞ്ഞു ഞാൻ. ഓൺ ദ സ്പോട്ട് ഡിസിഷൻ അമ്മ. അപ്പ തന്നെ ഫോൺ എടുത്ത് മാർവാടി വിളിക്കുന്നു ഭട്ടാജി. ഡാ, ഒറ്റ വാക്കാണ്. ഇന്ന് കോടതിയിൽ കേസ് വിധി വരുന്നതിന് മുമ്പ് സാറിന്റെ ഫുൾ എമൗണ്ടും സെറ്റിൽ ചെയ്തിട്ടില്ല എങ്കിൽ ബോംബെയിൽ വൈരക്കച്ചവടം നടത്തുന്ന നിന്റെ തന്ത മാർവാടിയുടെ കഴുത്തിന് മേലെ നാളെ തല കാണൂല്ലടാ മോനേന്ന്. കണക്കും പ്രകാരം നമുക്ക് ഇങ്ങോട്ട്, ഐ മീൻ സാറിന് വരാനുള്ളത്, അതായത് ആസ് പെർ ടുഡേസ് എക്സ്ചേഞ്ച് റേറ്റ് ദിർഹംസ് ഇൻടു ഇന്ത്യൻ റുപ്പീസ് ഫിഗർ, ദാ 7,70,00,000 ഇന്ത്യൻ റുപ്പീസ്. ഒരു റൗണ്ട് ഫിഗർ പറയാൻ പറഞ്ഞു പട്ടാജി. സാറിനോട് അനുവാദം ചോദിക്കാതെ 7 crores കോംപ്രമൈസ് ഫിക്സ് ചെയ്യാൻ പറഞ്ഞു പട്ടാജിയോട്. ഇന്ന് പകൽ കൃത്യം 12 മണിക്ക് ഫുൾ എമൗണ്ടിന് ലിക്വിഡ് ക്യാഷ് ഭട്ടാജിയുടെ കാൽക്കൽ കൊണ്ടുവച്ച് തൊഴുതു നിൽക്കുകയും മാർവാടി. കേട്ടോമ്മ, ഈ വക്കീലിന് ഇപ്പൊ തോന്നും ഈ എൻ്റെ UAE നമ്പർ 3 ലിക്കർ ബാരൻ വിക്ടർ സെബാസ്റ്റ്യൻ എന്തിനാ ഈ കണ്ണി കണ്ടവരുടെ മുന്നിൽ കിടന്ന് താണി ചെയ്യുന്നതെന്ന്. എടോ വക്കീലേ, ഇത് കണ്ണി കണ്ടവരൊന്നുമല്ല, കൺകണ്ട ദൈവങ്ങളാ എനിക്ക്. ഈ നിൽക്കുന്ന രണ്ടുപേരും, ഈ സാറും ഈ അമ്മച്ചിയും, താനിപ്പോ കയറി വരുമ്പോ പുറത്ത് കണ്ടില്ലേ, അതുപോലൊരു കോട്ട് ഇട്ടുണ്ട്, ഈ തിരുമുറ്റത്ത് നിന്നിട്ടുണ്ട് വിക്ടർ ഡ്രൈവറായിട്ട് ഫോർ 2 years അല്ലേ സർ. എന്നിട്ടൊടുക്ക ഇവിടെ നിന്ന് ചാടി ദൈ ബെൽറ്റിനടിയിൽ ഫുൾ ബോട്ടിലും തിരികെ ഓൺ മോട്ടോർ സൈക്കിൾ അജ്മാൻ ഷാർജ അബുദാബി റൂട്ടിൽ ലിക്കർ സ്മഗ്ലിംഗ് നടത്തുന്ന കാലം. ഒരു ദിവസം പിടിവിടും. സാർ അന്ന് സ്ഥലത്തില്ല, ബിസിനസ് ട്രിപ്പിൽ. ഒടുക്കണ്ടേ, കടവിൾ പോലത്തെ ഈ അമ്മയാ എന്നെ വന്ന് ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത്. അന്ന് ഇതാ ടപ്പേന്ന് എടുത്ത ചെടുത്തിട്ട് ഒറ്റടി അമ്മ. എന്നിട്ടിതേ ഈ വലത്തെ കയ്യെ കിടന്ന ഡയമണ്ട് വളയൂരി എന്റെ കയ്യിലോട്ട് വെച്ച് തന്നു, കൊണ്ടുപോയി രക്ഷപ്പെടിക്കണമെന്ന് പറഞ്ഞു. അത് വിറ്റ് കിട്ടിയ 25,000 UAE ദിർഹംസ് കൊണ്ടാണോ ഇന്നത്തെ ഈ ലിക്കർ ബാരന്റെ തുടക്കം. ശരിതാണമ്മ, കണ്ടോ, കണ്ണ് നിറഞ്ഞത് കണ്ടോ. താൻ തറ പേപ്പർ സാറിന് കൊടുത്ത്. ശരി സാർ. ഒന്ന് സൈൻ ചെയ്തൊക്കെ സാർ. ഒന്നുമില്ല സാർ, ഒത്തീർപ്പാവുന്ന കോടതിയിലൊന്ന് എഴുതി കൊടുക്കണം, പിന്നെ ചില്ലറ ഫോർമാലിറ്റീസ് ഒക്കെ വക്കീൽ നീക്കിക്കൊള്ളും. അല്ല സാർ, ഇൻ കേസ് സാറിന് എന്തെങ്കിലും വിശ്വാസക്കുറവ് പോലെ ഇപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ ദ ചെക്കും പേപ്പേഴ്സ് സാറിന് തന്നെ ഇരുന്നാൽ മതി. എന്നിട്ട് സാറും കൂടി എന്റെ കൂടെ ഒന്ന് കയറി ഇറങ്ങേണ്ടി വരും കോടതിയിലും ഭട്ടാജിയുടെ അടുത്തും. ഇല്ല വക്കീലേ, ഇത് താൻ തന്നെ വെച്ചാൽ മതി. അല്ല സാർ, എന്നാൽ ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ ആവുമ്പോ സാറ് തന്നെ നേരിട്ട്. അമ്മ, സാറിന്റെ ഈ കാലിന് നല്ല ആവതില്ലാത്തതുകൊണ്ടാ ഞാനിതൊക്കെ. എടോ വിക്ടർ സെബാസ്റ്റ്യൻ, ഇത് പിടിക്ക്, എനിക്ക് വിശ്വാസമാണ് തന്നെ. താങ്ക് യു സാർ. സമയമാവണു, താൻ ചെല്ലേ. അപ്പൊ ആവശ്യം വരുമ്പോ കോടതി നിന്ന് വിളിക്കും, സാറിന് വന്ന് പോന്നാ മതി. തനിക്ക് ഇപ്പോഴും ഒരു വിശ്വാസക്കുറവായവനെ ഈ വിക്ടറിന്, ഇല്ലടോ. എങ്കിലും രവി സ്ഥലത്തുള്ള സ്ഥിതിക്ക് രവിയോടും കൂടി ഒന്ന് ആലോചിച്ചിട്ട് മതിയായിരുന്നു. എപ്പോഴും അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല അവനെ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാടായില്ലേടോ അയാളെ നമ്മളെ സഹായിക്കുന്നു. എന്നാലും അതെ, എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെന്ന് കേട്ടാൽ എരമ്പി ഒരു വരവുണ്ട് രവി. Damn it!
chance. സലീമോ, നിങ്ങൾ വരുന്നെന്ന് യൂസഫൊക്കെ പറഞ്ഞേ. എങ്ങനെയുണ്ട് ഉമ്മക്ക്? ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഓ, ഉമ്മക്ക് ഇപ്പൊ സുഖായിരിക്കണോ? ഒക്കെ നിങ്ങൾ കാരണം കൊണ്ടാ. എന്റെ അല്ലടാ, പടച്ചതമ്പുരാൻ. നിക്ക് രണ്ടാളും ഒരുപോലെയാ, നിങ്ങളും പടച്ചതമ്പുരാനും. നിങ്ങളെ രൂപത്തില് പടച്ചതമ്പുരാൻ വന്ന് സഹായിച്ചില്ലായിരുന്നെങ്കില് എന്റെ ഉമ്മച്ചി ഇപ്പോ. കുഞ്ഞാപ്പട്ടി എവിടെ ഉണ്ട് ഇപ്പോ? കുഞ്ഞാപ്പട്ടിക്ക ദാ അവിടെ എവിടെയോ മാറിയിരിക്കുന്നുണ്ട്. മുഹമ്മദ് ബാപ്പു, സൺ ഓഫ് ബാപ്പുട്ടി ഹാജി, എടവണ്ണ, കേരള. എടവണ്ണ എന്തായി? എഴുതിയില്ലേ? അത് മതി. ഇനി ലിസ്റ്റ് പ്രകാരം നോക്കി എഴുതിക്കാം. ഇന്ന മോനെ ബാപ്പു പടച്ചോന്റെ ഗർഭമുണ്ട്. ഇന്റെ മോളെ നിക്കാതെ നടക്കുമ്പോ നീ ലീവിന് നാട്ടിൽ കാണുമല്ലോ. മഞ്ചേരി നിന്ന് ഏയറിന്റെ ദിൽക്കുസ് ബസ്സിൽ കയറിയിട്ട് ദുബായ്ക്കാരൻ കുഞ്ഞാപ്പുട്ടിന്റെ വീടിന്ന് പറഞ്ഞാൽ മതി. ഓൽ കൃത്യമായിട്ട് ആ പഠിക്കാൻ കൊണ്ടേക്ക് തരും. എന്നിട്ട് എന്റെ മോളോട് നീ പറയണം, എന്റെ മോള് വിഷമിക്കരുത്, ഇന്ന് ദുബായിലിരുന്ന് പാപ്പൊക്കെ മനസ്സിൽ കാണുന്നുണ്ടെന്ന് പറയണം. ശരി. പിന്നെ നീ നാട്ടിൽ തന്നെ മോടിക്ക് എന്റെ കാര്യം മറന്നല്ലേ പായ. ഞാൻ നിക്കാകെ കണ്ടിട്ട് വീഡിയോയില് പിടിച്ച മാതിരി വിശേഷങ്ങൾ നീ ഇന്നോട് അത് പറഞ്ഞു തരണം. ഇന്റെ റപ്പേ അമ്മോ, ഇതാരാണ് പാപ്പ? പടച്ച തമ്പുരാനെ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ നിങ്ങളെ കാര്യം. ഇതാ ആദ്യം കുറി ചെയ്ത് നിങ്ങളെ തിരക്കാൻ കുടിക്കി. അതിനെങ്ങനെ അങ്ങോട്ട് വന്ന് കാണാനും വേണ്ടി ഇപ്പൊ അവനോട് സമയം ചോദിച്ചാൽ 100 കൂട്ട് ഒഴിവൈവുകളാണ്. അവനക്ക് നിങ്ങൾ ദിലാത്തിയിലാണ്, അമേരിക്കയിലാണ്, മദ്രാസിലാണ്, ബോംബായിലാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ സ്വീപ്പാക്കി കളയുന്നു. അല്ല, ഇതാ ഇത് നമ്മളെ ചന്ദ്രനായിരിക്കും. എന്നാ ഇതാണ്. പിന്നെ അങ്ങോട്ട് വന്ന് കണ്ട് പ്രത്യേകം ശരിക്കുണ്ടെന്ന് പറയണം മൂപ്പരോട്. അല്ല, നാട്ടുകാർക്ക് കത്തും കൊടുത്ത് ന്യായം പറഞ്ഞ് ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റി കളിക്കാനാണ് നിങ്ങളുടെ ഭാവം? എന്താ കുഞ്ഞാപ്പിട്ടിക്ക് പോണില്ലേ പുന്നാരമുള്ള നിക്കാഹിന്? നിങ്ങൾ എന്ത് തമാശയാണ് ഭായി പറയുന്നത്? ഇവിടുത്തെ ഈ സീസൺ മണി വിട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവാന്ന് വെച്ചാല് നിങ്ങൾ നടക്കാത്ത കാര്യം പറയല്ലേ. അല്ലെങ്കിൽ തന്നെ നിക്കാഹ് കഴിഞ്ഞ എന്റെ മോക്കും വിയാപ്പിളക്കും വിമാനം കയറി വേണമെങ്കിൽ ഇങ്ങോട്ടും വരാലോ. ഇവിടെ വന്ന് രണ്ടാളും മാപ്പനെ കാണട്ടെ, അതല്ലേ എന്റെ ഒരു ഗമ. അല്ലല്ലോ, കള്ള നായിന്റെ മക്കളെ മിഴിച്ചിക്കാതെ ഒരു ചായ വാങ്ങി വരാൻ തോന്നില്ല ഒരുത്തനും. കള്ള സൂറെ, എന്നോട് വേണ്ട നിങ്ങളുടെ ഈ നാടാൻ കളി. അല്ല, നിങ്ങൾ എന്താപ്പ അങ്ങനെ? നിങ്ങൾ ചെല്ലാണ്ട് നടക്കണ്ട, നിങ്ങളുടെ മോടെ നിക്കാഹ്. ഇത് നിങ്ങൾക്കുള്ള ടിക്കറ്റ്. നാളെ വെളുപ്പിന് 3 മണിക്കാണ് കോഴിക്കോട്ടുള്ള ഫ്ലൈറ്റ്. അതിനുള്ളിൽ ഇവിടെ എന്താ പണിയെന്ന് വെച്ചാൽ തീർത്തോളാം. ഇതാ ഇത് നിങ്ങളെ കെട്ടിയോക്കും സെലീനാക്കും അവളുടെ പുതിയാപ്പുളക്കുള്ള ടിക്കറ്റാ. അവരിവിടെ ഒന്ന് കുറച്ച് ദിവസം നിൽക്കട്ടെ. അല്ല, വിസയൻ താമസത്തിനുള്ള ഏർപ്പാടൊക്കെ ഇവൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാ മാഷെ? എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂലെ. ഇവളെങ്ങനെ ഹലാക്കിന്റെ ഒടുക്കത്തെ പണി എടുക്കുമ്പോ ഇതെല്ലാം കൂടി ഇട്ടറിഞ്ഞിട്ട് അല്ലെങ്കിൽ തന്നെ എന്റെ മോളെ നിക്കാഹിന് പോവാ എനിക്ക് ടിക്കറ്റിന് പണം പറഞ്ഞിട്ടാ. ഇന്റെ പൊന്നു മോനെ, ഈ ഇതിന്റെ കായ് അല്ലാതെ ഉള്ളതെല്ലാം കൂടെ പോയി ക്യാൻസൽ ആക്കാൻ നോക്ക്. എടോ കള്ള കുഞ്ഞാപ്പുട്ടി, എവിടെ തന്റെ പാസ്പോർട്ട്? അള്ളാ മൊയ്തീനെ, അസലമേ, എവിടെക്കാന്റെ പാസ്പോർട്ട്? കാണാതെ പോയാലും നോക്കാൻ പറഞ്ഞ അതിന് മാത്രം സമയം കിട്ടൂല. ഇവിടെ ഒരു പെടക്കനും കുഞ്ഞാപ്പുട്ടിക്കാ നിങ്ങളുടെ കാണാതെ പോയ പാസ്പോർട്ട്. പാസ്പോർട്ടും പത്താക്കയും അടക്കം പുരയിലുള്ളത് സകലതും വാരി പണയം വെച്ചിട്ട് വേണോ നിങ്ങൾക്ക് സലീനയുടെ നിക്കാൻ കണ്ടെത്താൻ? എത്ര തവണ വന്ന് ചോദിച്ചു പണം എത്രയാ വേണ്ടതെന്ന്? ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എത്ര കാലമായി ഭായി നിങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഇത്രയും നാളിന്റെ അടുക്ക് ഒരു ഓട്ടക്കാലാണ് അങ്ങോട്ട് അത് കടമ്പിടാൻ എനിക്ക് പറ്റിയില്ല. എന്നിട്ട് പിന്നെയും പിന്നെയും നിങ്ങളടുത്ത് ചക്കാത്തിന് വരാന്ന് വെച്ചാൽ. കുഞ്ഞാപ്പിട്ടിക്ക, കയ്യിൽ പാസ്പോർട്ടും വിസയും കടലാസും ഒന്നും ഇല്ലാണ്ടേ വിശന്ന് വലഞ്ഞ ആദ്യമായി ഞാൻ ഈ പോർട്ടിൽ വന്ന് തളർന്നു വീണപ്പോ താങ്ങിപ്പിടിച്ചിട്ട് നിങ്ങൾ വാങ്ങിച്ചു തന്ന ഒറ്റ സുലൈമാനി ഉണ്ടല്ലോ. അത് മതി, എത്രയൊക്കെ ഞാൻ അങ്ങോട്ട് വാരിക്കൂടി തന്നാലും തീരില്ല നിങ്ങളുടെ കടം. നാട്ടിലെ ബാങ്കിലേക്കുള്ള ചെക്ക ചെലവിന് എത്രയാ വേണ്ടെന്ന് വെച്ചാൽ എഴുതിയിടത്തോളം. സലീനയ്ക്കുള്ള പൊന്നു ഉരുപ്പൊടികളൊക്കെ ആയിട്ട് എയർപോർട്ടിൽ ഇവൻ വരും നിങ്ങളെ യാത്രയാക്കാൻ. എന്തായിരുന്നു മജീദ ഇവിടെ വേണ. എന്റെ ചായ ആരാടാ ഈ മൻസൂർ? ഹലാക്കായല്ലോ പഠിച്ചോനെ. അതെ, നിങ്ങളോട് ചെറിയ കാര്യങ്ങളൊന്നും വന്ന് പറയുന്നതെന്നാണ് ഞാൻ ഇവനോട് ആ ചന്ദ്രനായരോടും. നിങ്ങളോട് കളി പഠിക്കാനും തിരക്കാനായിട്ടില്ല മൻസൂർ. ഓ മഹാവരക്ക് കളിതാമാസക്കാരൻ. നിങ്ങൾ എന്റെ പണിക്കാരന്റെ കൈകാലം തല്ലി ഓടിക്കുന്നു കളിതാമാസവന്. നിങ്ങളത് വിട്ടാലിന്. ഇത് ഓന്റെ നാവ് തൊള്ളേ കിടക്കാൻ കിട്ടിയതാ. അടി മുഖം അടച്ചോടെ നിങ്ങൾക്കും കിട്ടിയില്ല കുഞ്ഞാപ്പിട്ടിക്ക. എന്നിട്ട് നാണം കെട്ടും.
അറിയാമല്ലോ എല്ലാവർക്കും, വെറുങ്കയുടെ ഹമരിയ പോർട്ടി വന്നപ്പെട്ടവനാ രവി. ഈ കടവിൽ പലചരക്കും പച്ചക്കറിയും തോണേ ചുമന്ന് ഇവിടുന്ന് ആ കച്ചവടത്തിൽ രവിയുടെ തുടക്കം. അത് മറക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ ഇന്നും ഈ പോർട്ടിലെ കച്ചവടം രവി ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഞാനത് വിട്ടുതരാം, വെറുതെ. നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും കച്ചവടത്തിൽ എന്നോട് പങ്കുചേരാം, മത്സരിക്കാം. പക്ഷെ ഇന്നലെ വന്നിറങ്ങിയ ഒരുത്തൻ ഇവിടുത്തെ ലാഭത്തിന്റെ 50% മുതലുമുടക്കൊന്നുമില്ലാതെ പങ്ക് വേണമെന്ന് ദാദാപീസ് ചോദിച്ചാൽ അതൊരല്പം ബുദ്ധിമുട്ടാ രവിക്ക്. ഒരു ലേശം. ഇന്ന് രാവിലെ തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അവനെന്തോ ചെയ്തു കളയുന്നല്ലേ ഭീഷണി. ഞാനിവിടെ വന്നു പോയെന്ന് പറയണം അവനോട്. ഇനി എവിടെ ഉണ്ടാവുമെന്നും കേട്ടല്ലോ എല്ലാരും. പൊട്ടടാ പൊട്ട, കൊഞ്ഞോട്ടേ ഓർമ്മ വേണം എന്റെ കാര്യം. ശരി പെട്ടേക്ക്. നല്ല രക്ഷപ്പെട്ട് കുഞ്ഞാ പിടിക്കാ. ഏ ഓം വരണുണ്ട് മജീദിനെ തച്ച മൻസൂർ. തൂ ജരൂർ ഇതർ ആയേഗ. ബടാ ഹിമ്മത് വാല ഹൈ നാ തൂ. ബോളിയേ മേജർ സാബ്, എന്ത് തീരുമാനിച്ചു? ഭായ് സാബ്, ആ പേരാ ബച്ചനോ. അബേ छोड़ो, इसको सिखाने के लिए सिर्फ मैं अकेला काफी हूं. साले यू ये सब ना. അതേ മൻസൂർ, കച്ചവടത്തിൽ കൊള്ളപ്പങ്ക് പിടിച്ചു പറിക്കാൻ നിന്നെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചവൻ ആരായിരുന്നാലും ശരി, അവനോട് ചെന്ന് പറഞ്ഞേക്ക് ദായി കോട്ടും സൂട്ടും ഇട്ടുപോയെന്നേ ഉള്ളൂ. തണ്ടല്ലൂരി കഴുത്തിൽ ടൈ കെട്ടിട്ടില്ല രവി. സംശാ അബേ മലബാരി, അഗർ തുജെ മാലും പടേഗാനേക്ക് മുജെ കിസ്നെ ഹം ഭേജേ തോ കടേ കടേ തേരാ പിസാബ് നിക്കൽ ജായേഗാ അബേ. നമ്മളെ നാട്ടിലെ പോലീസ് അല്ല ദുബായില്, നിങ്ങൾ എത്ര വലിയ ആളായാലും തെറ്റുകൂത്തും ചെയ്ത ശിച്ചു ഉറപ്പവിടെ വിട്ട് കളയുന്നു. ദുബായിൽ വന്നിറങ്ങിയിട്ട് മൻസൂറിന്റെ മൊബൈലിലേക്ക് 2 തവണ ഇവിടെ ഫോൺ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന്. അഞ്ജലി ഭക്തിയാറിന് വിലക്ക് വാങ്ങിക്കാനുള്ള പടക്കയൊന്നും ഇവനില്ല. ഹീസ് ഓൺലി ലോക്കൽ കോൺടാക്ട്. ഹേയ്, വാട്ട് ഈസ് ദിസ്? വാട്ട് ആർ യു ടോക്കിംഗ് അബൌട്ട്? പിന്നെ ഒന്ന് കെട്ടിച്ചു കൊടുത്താലോ ആലോചിക്ക. ഈ പന്നിക്ക് യൂസഫ്, നീ ചന്ദൻ ബാപ്പയെ വിളിച്ചിട്ട് ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടെ ഒന്ന് കിളച്ചു നോക്കാൻ പറയണം. ഗിവ് ഹിം 24 hours. വിവരങ്ങൾ എത്തുന്നവരെ ഇവിടെ നിന്റെ പിടിയിൽ തന്നെ ഉണ്ടാവണം, സേഫ് ആയിട്ട്. ഇരു കക്ഷികളും തമ്മിലുള്ള തർക്കങ്ങൾ കോടതിക്ക് പുറത്തുവച്ച് ചർച്ച ചെയ്ത് രമ്യതയിലെത്തിയിരിക്കുന്നതായി ബന്ധപ്പെട്ട അഭിഭാഷകർ കോടതിയെ രേഖാമൂലം ബോധ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഈ വ്യവഹാരം സംബന്ധിച്ചുള്ള എല്ലാ നടപടികളും ഇതിനാൽ അവസാനിച്ചിരിക്കുന്നതായി ഈ കോടതി തീർപ്പ് കൽപ്പിച്ചുകൊള്ളുന്നു. Thank you.
എന്താ വിട്ടതൊക്കെ? ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഒന്നും ഇല്ലേലും സാറിനെ കള്ളനാക്കാനും ചതിയനാക്കാനും നടന്ന ആ കൊള്ളപ്പലിശ മാർവാടിയെ ഒരു പാഠം പഠിപ്പിച്ചല്ലോ ദൈവം. അത് മതി, അത് മതി വിക്ടറിന്. താങ്ക്സ് ടു പട്ടാജി. അപ്പൊ എങ്ങനെയാ സാർ, സാറിന് ഞാൻ ഡ്രോപ്പ് ചെയ്യണോ അതോ? അല്ല അല്ല വിക്ടർ, പണം പണവുമായിട്ട് താനോടെ വേരിയതെന്നാണല്ലോ പറഞ്ഞത്. അതെ സാർ, അങ്ങനെ പറഞ്ഞത്. പക്ഷേ ചെറിയ പ്രോബ്ലം സാർ. എന്താ വിക്ടർ, എന്താ പറ്റിയത്? ഏ ഒന്നുമില്ല സാർ, ജസ്റ്റ് ഡിലേ. കേട്ടോണോ സാർ, ഞാൻ ബട്ടാജിയുടെ അവിടെ നിന്ന് ക്യാഷുമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് സാർ, പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഒരു ഡെവലപ്മെന്റ്. ബട്ടാജിക്ക് ബാങ്കിൽ ഒരു ചെറിയ ക്രൈസിസ്. വാട്ട് യു മീൻ? കൃത്യം 12:30 ബാങ്കിലെ മാനേജർ ബട്ടാജി വിളിച്ച് പറയുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് ബട്ടാജിയുടെ അക്കൗണ്ടിൽ ഒരു 2 മില്യൺ ദിർഹംസ് അടക്കണം, അല്ലെങ്കിൽ ബട്ടാജിയുടെ മാനം പോകുന്നു. സംഭവം വേറൊരു ഡീലാണേ. അറ്റ് ദ മൊമെന്റ് നോ ലിക്വിഡ് ക്യാഷ്. ബട്ടാജിയുടെ കയ്യിൽ ആ നേരത്തിന് ഒറ്റ നയാ പൈസ ഇല്ല. എല്ലാം രാവിലെ ഇവർക്ക് ബാങ്കിൽ തന്നെ കൊടുത്താണ്. ഇടോ വിക്ടർ, എന്താ സംഭവിച്ചതെന്ന് തെളിച്ച് പറയണോ താൻ? പ്ലീസ് നോക്കിക്കൊണ്ട് സാർ, ദൈവാധീനം. നമ്മുടെ ദൈവാധീനത്തിന് നമ്മുടെ ഫുൾ അമൗണ്ട് ബട്ടാജി എടുത്തിന്റെ കയ്യിലോട്ട് വെക്കുമ്പോഴാണ് ബാങ്കിന്റെ ഫോൺ കോൾ. ഇത്രയും വലിയ ഉപകാരം നമുക്ക് ഇങ്ങോട്ട് ചെയ്ത മനുഷ്യനാവുമ്പോൾ കയ്യിൽ ഇത്രയും കാശ് വെച്ചുകൊണ്ട് നമ്മൾ എത്ര നേരം മിണ്ടാതെ നോക്കി നിൽക്കും സാർ? പറയണം സാർ, എന്റെ സ്ഥാനത്ത് സാറാണെങ്കിൽ എന്ത് ചെയ്യും സാർ? പറയണം, എന്ത് ചെയ്യും? ഇല്ല സാർ, വിക്ടർ ചതിക്കില്ല, ഒരു കാലത്തും ചതിക്കില്ല, ഉറപ്പ്. കേട്ട സാർ, ദാ ഇപ്പൊ വിളിച്ചിരുന്നു ബട്ടാജി. സാർ എന്ത് പറഞ്ഞു? കാശ് കിട്ടാത്തതിന് സാർ ചൂടായോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു ബട്ടാജി, ബട്ടാജി ഒറ്റ 100 രൂപ നോട്ട് ഒന്നിച്ച് കാണുന്നതിന് മുമ്പ് കോടികളിട്ട് കളിച്ചവാണ് എന്റെ ഈ പഴയ ബോസ് എന്ന്. അല്ല വിക്ടർ, ഇനിയിപ്പോ ഒപ്പിട്ട പേപ്പേഴ്സിന്റെ ആരുമില്ലേ? ബെറ്റി, നോട്ട് ഡൗൺ. സ്വാമിനാഥൻ, സൈൻ പേപ്പേഴ്സ്, റിട്ടേൺ അർജന്റ്. ഗുഡ്, കീപ് ഇറ്റ്. താങ്ക് യു സർ. ഇങ്ങനെ വിഷമിച്ചാലോ സാർ? എന്ത് സംഭവിച്ചാലും വിക്ടറിലെ സാറിന്റെ ബലത്തിന്. പ്ലീസ് സാർ, ചിയർ അപ്പ് സാർ. ഓ ഗോഡ്, പ്ലീസ്, സോറി സർ. മനഃപൂർവ്വം അല്ല ഞാൻ. ഓക്കെ, പേടിച്ചു. ഡ്രൈവർ സാർ, നീ വേടിക്ക പാത്രത്തിക്ക സാർ കാൽ വലിക്ക് തിരിയാതാ ഇടിയാ വണ്ടി. സാറിങ്ക അറിവ് കട്ട മുണ്ട അറിവ്. ഓൾറൈറ്റ് സാർ. കൃത്യം 6 മണിക്ക് തന്നെ അബുദാബിയിൽ നിന്ന് ബട്ടാജിയുടെ ക്യാഷ് വരും. 8 മണിക്ക് വിക്ടർ സെബാസ്റ്റ്യൻ സാറിന്റെ വീട്ടിലെത്തിയിരിക്കും വിത്ത് ഫുൾ അമൗണ്ട്. യു ക്യാൻ ട്രസ്റ്റ് മീ സാർ. അപ്പോൺ ഗോഡ്, യു ക്യാൻ ട്രസ്റ്റ് മീ സാർ. പിന്നെ സാർ ഒരു മിനിറ്റ്. ഒരു ചെറിയ ആഗ്രഹം, ഒരുപാട് കാലമായിട്ട് മനസ്സിലൊരു മോഹമാണ് സാർ. ദാ മുഴുവൻ പൈസയും സാറിന്റെ കയ്യിലോട്ട് തന്നതിന് ശേഷം, അതിനുശേഷം മതി. ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഇന്ന് സാറിന്റെ ഒപ്പം വരുന്ന ഒരു ഡ്രിങ്ക് കഴിക്കണം എനിക്ക്. സാറിന്റെ ഈ പഴയ ഡ്രൈവർക്ക് നോ എന്ന് പറയരുത് സാർ, പ്ലീസ്. താങ്ക് യു സാർ, താങ്ക് യു, താങ്ക് യു. അയ്യോ സാർ, അമ്മച്ചി കാത്തിരിക്കും മോളുടെ പ്രോഗ്രാം ടിവിയില്. പ്രോഗ്രാം കഴിയുമ്പോൾ വിക്ടർ അവിടെ എത്തിയിരിക്കും സാർ. കഴിക്കും. അതെ, ഇങ്ങനെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒരുപോലെ കണ്ണു നിറയാന്ന് വെച്ചാൽ വലിയ കഷ്ട കേട്ടോ. കരഞ്ഞതൊന്നുമല്ല. പിന്നെ തന്നോട് ആലോചിക്കാതെ ഇന്ന് എന്റെ ഒരു തീരുമാനം പറഞ്ഞു ഞാൻ നമ്മുടെ വക്കീലിനോട്. ഇന്ന് ഈ കിട്ടാനുള്ള പണം മുഴുവൻ ഇങ്ങോട്ട് കിട്ടി, കടങ്ങൾ എത്രയാന്ന് വെച്ചാൽ അത് തീർത്തു കഴിഞ്ഞാല് ബാക്കി മുഴുവൻ അമ്മുവിന്റെയും അനാഥക്കുട്ടികളുടെയും പേരിൽ അവകാശമാക്കി ഒരു വിൽപ്പത്രം എഴുതാം. എന്താ വിരോധം ഉണ്ടോ തനിക്ക്? ഇതാ നന്നായത്. എന്നിട്ട് എവിടെ വിക്ടർ? എത്തിയില്ലല്ലോ ഇതുവരെ. I am very much here. അല്ല വിക്ടർ, ആരാ ഇവരൊക്കെ? ചുമ്മാ ഏതോരം മുംബൈക്കാ ഹേ. ഇല്ലമ്മ, ബട്ടാജിയുടെ ആൾക്കാരെ ഇവന്മാര്. ദാ ഇന്ന് വന്ന് ഇറങ്ങിയിട്ടുള്ള മുംബൈന്ന്. നാളെ 7 മോർണിംഗ് ഫ്ലൈറ്റിന് തിരിച്ചും പറക്കും. ഇരിക്കൂ ലക്ഷ്മി, ഇവർക്ക് കുടിക്കാൻ എന്താന്ന് വെച്ചാൽ? അയ്യോ ഒന്നും വേണ്ടമ്മ, ചേരൻ നയിച്ചായന. പിന്നെ സാർ. അല്ല വിക്ടർ, താനെന്താ വെറുകയ്യോടെ? പണം എവിടെ? കറക്റ്റ്, ഞാൻ അതിലേക്ക് വരുമ്പോഴാണ് സാർ ഇടയ്ക്ക് കയറിയത്. ആ സാർ, ചെറിയൊരു പ്രോബ്ലം. എടോ സാർ, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് അമ്മ, ഒന്ന് പറഞ്ഞോട്ടെ സാർ.
സത്യത്തിലെ ഭട്ടാരി നിഷ്കളങ്കരാണ് സാർ. പക്ഷെ കൂടെ ചിലരുണ്ട്, ഏറ്റവും താഴെയുള്ള ബ്രദർ, പിന്നെ ഭാര്യയുടെ ബ്രദറിന്റെ അളിയൻ. അവന്മാരാണ് സാർ പ്രശ്നം. ഇത്രയും വലിയൊരു എമൗണ്ട് കൈ കിട്ടിയിട്ട് അത് അതുപോലെ സാറിനങ്ങ് തന്ന, പിന്നെ നമുക്കെന്താ വിക്ടർ ബെനിഫിറ്റ് എന്ന അവന്മാരുടെ ചോദ്യം. അതിലൊരുത്തം കയറി അപ്പ തന്നെ ബോംബെയിലെ ഭട്ടാജിയുടെ ബിഗ് ബ്രദറിനെ വിളിച്ചു. ബടാബായി അപ്പ തന്നെ ബോംബെന്റെ ഭട്ടാജി ദുബായിക്ക് വിളിച്ചു. അബേ കിഷൻ, കീപ് ദ മണി, വെയിറ്റ് ഫോർ മൈ ഓർഡേഴ്സ്. അതാണ് സാർ പുള്ളിക്കാരന്റെ കൽപ്പന, അതാണ് സാർ പിക്ചർ. അല്ല സാർ, ഇതിപ്പോ മൊത്തം പണം അവന്മാരുടെ പിടിയിൽപ്പെട്ടു പോയി സ്ഥിതിക്ക്. അവന്മാര് പെർസെന്റേജ് ചോദിച്ചാലോ? ചോദിച്ചാലോന്നല്ല സാർ, ചോദിച്ചു. അതായത് ടോട്ടൽ എമൗണ്ടിന്റെ 80% അത് സാറിന്, സോറി സാറിനല്ല ഭട്ടാജി, ബാക്കി 20% അത് സാറിന്. സാറിനെന്ന് പറഞ്ഞ പകുതി സാറിന്, പകുതി എനിക്ക്, 50-50. എങ്ങും തൊടാതെ സാറിന് 70.7 lakhs. പോട്ടെ, 71 lakhs ഇന്ത്യൻ റുപ്പീസ് അങ്ങോട്ട് തരും. പണം ദേ കാറിൽ ഇരിപ്പുണ്ട്, എടുക്കട്ടോ സാർ? അയ്യോ സാർ, എന്ത് ചെത്തി, എന്ത് ചെത്തി കമ്മാ സാർ. കാണുന്ന പോലീസ് പക്കടോ. Sorry, all of you. I am terribly sorry, Mr. Ravi. We will do everything possible. Mr. Philip will give you all the details. Thank you. മനസ്സിലാക്കിയിടത്തുള്ള ഒരു പ്രീപ്ലാൻഡ് മർഡർ ആണെന്നതിൽ സംശയമില്ല. പക്ഷേ ആരാ എന്താ എന്നതിനെ കുറിച്ച് വ്യക്തമായ സൂചനകളൊന്നും കിട്ടിയിട്ടില്ല സ്പോട്ടിൽ നിന്ന്. എനിവേ, ദ ഇൻവെസ്റ്റിഗേഷൻ ഇസ് ഓൾറെഡി ഓൺ. വല്ലാത്തൊരു അടുപ്പമുണ്ടായിരുന്നു നിങ്ങളൊക്കെ തമ്മിലല്ലേ? അതെ, ഒന്നുമില്ലായിരുന്ന കാലത്ത് ഒരുപാട് സഹായിച്ചയാളാ എന്നെ രവിയൊക്കെ. ആ മിസ്റ്റർ നായർ അമ്മു സ്വാമിനാഥനെ ബാംഗ്ലൂർ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. ആൻഡ് യുവർ സിസ്റ്റർ ആലീസ്,
ഇവരുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു ആ കുട്ടി അല്ലേ? ആ വല്ലാത്തൊരു ഷോക്കിലാണ് ഇവസ്ഥരെ കൊണ്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചു. വെൽ രവി, തൽക്കാലം വേറെ ആരോടും ഇല്ലാത്ത സ്ഥിതിക്ക് രണ്ടാളുടെയും ബോഡി റിസീവ് ചെയ്യാൻ രവിയുടെ പേരാണ് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നത് ഒരു മകന്റെ സ്ഥാനത്ത്. ഇഫ് യു ഡോണ്ട് മൈൻഡ്. ഓക്കെ, സീ യു ടുമോറോ അറ്റ് ദ ഹോസ്പിറ്റൽ. ഓക്കെ നായർ. ഇത്രയും നേരം ഒറ്റയ്ക്ക് മാറിയെന്ന് കരയായിരുന്നു അച്ഛൻ്റെ പുന്നാരമോള്. ബാംഗ്ലൂരിന് ആർക്കെ എങ്കിലും വിളിച്ചിരുന്നു അമ്മ ഏർലി മോർണിംഗ് ഫ്ലൈറ്റിന് ഇങ്ങോട്ട് പുറപ്പെടുന്നു. വാട്ട് അബൌട്ട് യു? നാളെ തന്നെ തിരിച്ചു പോകണോ നിനക്ക് ബാക്ക് ടു ഡൽഹി? വേണ്ട, ചെല്ലുന്നില്ലെന്ന് ഞാൻ മെസ്സേജ് കൊടുത്തു. നന്നായി, തൽക്കാലം നീയെങ്കിലും ഇവിടെ ഉള്ളത് വലിയൊരു ആശ്വാസമായിരിക്കും അമ്മ. കരയല്ലേ മോളെ, ഒക്കെ ഓരോരോ ദൈവഹിതം. അങ്ങനെ വിചാരിക്കുന്നു നമ്മൾ, കഷ്ടം കേട്ടോ മോളെ. ഇന്നലെ കാലത്ത് രണ്ടുപേരെയും ചേർന്ന് ജീവനോടെ കണ്ടതായിരുന്നു വിക്ടറങ്കിൾ. സാറിനെയും മോളുടെ അമ്മച്ചേ എന്തിന്? ഇന്നലെ കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് തമ്മിൽ പിരിയുമ്പോഴും എന്നോട് പറയായിരുന്നു സാർ, വിക്ടറെ ആരും ഒരു കമ്പനി ഇല്ലാതെ ഒറ്റക്കിരുന്ന് മടുത്തടോ, നേരമുണ്ടെങ്കിൽ നീ ഒരുത്തനെങ്കിലും വൈകിട്ട് അങ്ങോട്ട് ഇറങ്ങ്, ടി വിയിൽ മോളുടെ പ്രോഗ്രാം ഒരുമിച്ചിരുന്ന് കാണാം, എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഒരു ഡ്രിങ്ക് കഴിക്കാന്നൊക്കെ. ആ പക്ഷെ ഉടയമ്പരം അനുവദിച്ചില്ല മോളെ. അതെങ്ങനെ നരകം പിടിക്കാനായിട്ട് അന്നേരം തന്നെ ഇവിടെ ഒരു ഒടുക്കത്തെ കോൾ ത്രൂ ചെയ്ത് തന്നിട്ട് സംഭവം നടക്കുന്ന കൃത്യസമയത്ത് അബുദാബിൽ ഒരു മീറ്റിംഗ് ഇച്ചിന് മാട്ടിപ്പോയി മോളെ. അങ്കിള് ആ നേരത്തെ അങ്കിൾ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു മോളെ, സംഭവിക്കില്ലായിരുന്നു. അതേ അമ്മു മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെ വന്നതാ വിക്ടറും. കമോൺ പെട്ടി, മാഡത്തിന് റിസീവ് ചെയ്യും. യൂസഫ്, ആ കുട്ടിയുടെ പെട്ടി പറഞ്ഞോട്ട് എന്റെ കാറി കേട്ട്. ഏ അങ്കിൾ കാറ് കൊണ്ടുവന്നുണ്ട്, കേറിക്കോ പോവാ. എന്താ പോണോ നിനക്ക്? അമ്മ നമ്മുടെ കൂടെ പോന്നോളൂ. അയ്യടി, അമ്മ ഞങ്ങളുടെ കൂടെ തന്നെ പോന്നോളൂ പുല്ല്. അതെ, ഞാൻ ഒരുത്തരം കണ്ടിട്ടില്ല, ഒരു പുല്ലനെ കണ്ടിട്ടില്ല. സ്വാമിനാഥൻ സാറിന്റെ കൂടെ ചൊറിഞ്ഞും പറഞ്ഞും പറ്റിക്കൂടി നിന്നിട്ട് കൊടുക്കം. കൊലയോടെ വലിപ്പിച്ചോണ്ട് പോയ ഒരുപാട് പേരുണ്ട് ദുബായിലെ. കേട്ടോ മോളെ, എന്നിട്ടൊടുവിൽ കഷ്ടകാല സമയത്ത് ഈ വിക്ടർ ഒരുത്തരെ കൊണ്ടല്ലാതെ ഒരു വട്ട് സോഡയുടെ ഭാരം ഉണ്ടായിട്ടില്ല മോളെ. അച്ഛന് ഒരുത്തരെ കൊണ്ടും ഇവിടെ നിൽക്കുന്ന ഒരു പട്ടിയെ കൊണ്ടും. എടോ വിക്ടർ ഒന്ന് മതിയാക്ക്, മാറിയിക്കണോ നായരെ. എന്നിട്ടിപ്പോ ദേ ചത്ത് കിടക്കുന്നവരുടെ ചവടിപ്പിക്കാനാള്, ബോഡി ഒപ്പിട്ട് വാങ്ങാനാള്, ദേ മോള് വന്നിറങ്ങുമ്പോ എഴുന്നള്ളിക്കാനാള്, കണ്ണീര് തുടപ്പിക്കുന്നു, മിഞ്ഞായ കുടിപ്പിക്കുന്നു. ആഹാ എന്നാ പറ്റി സാറേ? ദേ പെങ്കൊച്ച് കയറി അങ്ങ് കൊഴുത്തുമുഴുത്തുള്ള ഒന്ന് കണ്ടിട്ടായിരിക്കും സാറിപ്പോ ഒരുമാതിരി മിണുമിണാന്ന്. ആളറിഞ്ഞ് തരമറിഞ്ഞ് അവസരം അറിഞ്ഞു വേണം സംസാരിക്കാൻ. Thank you.
നീ എന്താ തനിച്ച്? ആലീസിനെ കൂടെ വിളിക്കായിരുന്നില്ലേ ഒരു കൂട്ടിന്? ഒരുപാട് നേരം വരുന്ന ഇങ്ങനെ ആലോചിച്ച് പോയാല് പിന്നെ ഈ ലോകം മുഴുവൻ ഇങ്ങനെ ചുറ്റിലുണ്ടെങ്കിലും തനിച്ചായിപ്പോയി ഒറ്റക്കായിപ്പോയി എന്നൊരു തോന്നൽ വന്നു പോകും നിനക്ക്. വാ നടക്ക്. എന്നിട്ട് ഇന്ന് വക്കീൽ എന്താ പറഞ്ഞത്? നീ ചെന്ന് കണ്ടപ്പോ മരിക്കുന്നതിന്റെ ഒന്നും പറഞ്ഞിരുന്നു അച്ഛൻ. വക്കീലിനോട് കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർത്ത് ബാക്കിയുള്ളത് മുഴുവൻ എന്റെയും വരമുദ്രയിലെ കുഞ്ഞുങ്ങളുടെയും പേരിൽ എഴുതി വെക്കണം. അച്ഛനും അമ്മയ്ക്കും ബാംഗ്ലൂരിലേക്ക് പോരണം. എന്റെയും കുട്ടികളുടെയും ഒപ്പം വന്ന് താമസിക്കണം എന്നൊക്കെ പറയുന്നൊരു ടോണ് കേട്ടാ തോന്നും ഒരുപാട് മക്കളെ പെറ്റുകുട്ടി ഒരു തള്ളച്ചയാണ് നീ. മൊത്തം ലയബിലിറ്റീസ് എത്രയാണെന്നൊരു കണക്ക് തിട്ടപ്പെടുത്താൻ ചന്ദ്രേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഏറിയാൽ ഒരാഴ്ച എത്രയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പണം എവിടെ നിന്ന് വരുന്നുവെന്ന് നീ അന്വേഷിക്കണ്ട. കടങ്ങൾ വിട്ടിട്ട് നിനക്ക് തിരിച്ചു പോണം. ബാക്ക് ടു ബാംഗ്ലൂർ. അച്ഛന്റെ സ്ഥാനത്ത് രവിച്ചായനായിരുന്നെങ്കിൽ പഴയ സഹായങ്ങളുടെ കണക്ക് പറഞ്ഞിട്ട് എല്ലാം ഏറ്റെടുക്കാൻ സമ്മതിക്കുമായിരുന്നു. മറ്റാരെങ്കിലും എത്ര അടുപ്പമുള്ള ആളായാലും അഥവാ ആരെങ്കിലും വെച്ച് നീട്ടിയാൽ തന്നെ വാങ്ങുമായിരുന്നു രവിച്ചായൻ. അത് ഫൈറ്റ് ചെയ്യൂ അവസാനം വരെ. എവിടുന്നോ എടുത്തു വളർത്തി ഇത്രയുമൊക്കെ സ്നേഹം തന്നിട്ടും എന്റെ ഡാൻസ് കരിയർ പ്രോഗ്രാംസ് അനാഥ കുട്ടികൾ അങ്ങനെ ഓരോരോ പേരും പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും കയ്യെത്താ ദൂരത്ത് തന്നെയായിരുന്നു ഞാൻ പലപ്പോഴും. കാണാഞ്ഞ് കണ്ണു നിറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ പരാതി പറഞ്ഞിട്ടില്ല രണ്ടാളും ഒരിക്കലും. പക്ഷെ ഇന്നിപ്പൊ മുമ്പ് ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത പോലെ തോന്നിപ്പോകുന്ന എനിക്ക് എല്ലാം ഏറ്റെടുക്കാൻ എനിക്കൊരു കടപ്പാടുണ്ട് അവരോടൊന്ന്. പ്ലീസ് രവിച്ചായന്റെ പണമല്ല സപ്പോർട്ട് അത് മതി. അത് വേണം എനിക്ക്. തൽക്കാലം ബാംഗ്ലൂരിലെ വരമുദ്രയിലെ കാര്യങ്ങൾ നോക്കാൻ കൂടെയുള്ള ഫ്രണ്ട്സ് ഉണ്ട്. കുറച്ചു കാലത്തേക്കൊക്കെ ദേ വിൽ മാനേജ്. പിന്നെ പാവം കുട്ടികൾ അവരെന്നെ മിസ് ചെയ്യും. എനിക്കവരെ മിസ് ചെയ്യും. പക്ഷെ ആലോചിച്ചിട്ട് ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എനിക്ക്. അമ്മോനെ അന്വേഷിക്കാനെന്നും പറഞ്ഞോണ്ട് ഒരാൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന മട്ട് കണ്ടപ്പോഴേ വിചാരിച്ചതാ ഞാൻ. ഈ പുള്ളിക്കാരൻ ഇതിനെ ഇന്ന് കരയിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. Don't say no. Ichaya! Shh! Don't say no. Ah, Ammu. ബാങ്കിലും പിന്നെ പലരുടെ കയ്യിലും ഒക്കെ ആയിട്ട് പെട്ടിടുന്ന ഷെയർസും ഡോക്യുമെന്റ്സും ഒക്കെ ഇതില് തന്റെ അച്ഛന്റെ വക ഒക്കെ പണമടച്ച് റിലീസ് ചെയ്യിക്കാൻ പറഞ്ഞിരുന്നു രവി. ഒറിജിനൽസ് ഒക്കെ വക്കീലിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മുവിന്റെയും ബാംഗ്ലൂരിലെ കുട്ടികളുടെ പേരിലേക്ക് മാറ്റാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചോളൂ. Thank you.
വെറും 1.25 മില്യന്റെ കാര്യമല്ലേ ഉള്ളു ഭായി. തരാ തരാന്ന്. ഓക്കെ ഓക്കെ, ഐ വിൽ കോൾ യു ബാക്ക്. സെജി അയ്യന, തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞില്ലേ പുല്ല്? ഏ പറയാ. യെസ്, ഗുഡ് ഈവനിങ് ബോസ്. പിന്നെ എങ്ങനെയുണ്ട് ഗേൾസ്? ഓൾ കഥമുജ കഥമുജ. യെസ് ബോസ്. ആ പാർട്ടി പട്ടാജി ആണെങ്കിലും പെൺകൊച്ചുങ്ങളെ നമ്മളേറ്റതാ, മാനം കെടുത്തേക്കല്ലേ. എന്റെ പൊന്ന് സെഡ്ജി, ഈ ഒടയമ്പരാനുണ്ടല്ലോ, ഒടയമ്പരാൻ ഗോഡ് ഗോഡ്. ആ പുള്ളിക്കാരനെ പറ്റി പറയുന്നത് പോലെയാണ് ഭട്ടാജിയുടെ കാര്യം. ചിലപ്പോ കിടന്ന് മുട്ടിപ്പായി വിളിച്ചാ പോലും കാണുകയല്ല, ചിലപ്പോ ചുമ്മാ മനസ്സിലൊന്ന് വിചാരിച്ചാ മതി, അപ്പ പ്രത്യക്ഷപ്പെട്ടുള്ള അതാ ഭട്ടാജി. Welcome to my party. No, no. We welcome you, Bataji. We welcome you. Come on, follow me. Come on, come on. Ichaya, call for you. Chandan Baba. Yeah, Bombay. Adhe. Hi, Papa, boliye. നിൻ പരോദായി
हमारी पार्टी में फिर भी हम इसे अपना ऑनरेबल गेस्ट मानते हैं. दिस इज माई प्रेजेंट फॉर यू. लो. अरे ये कौन? अंजलि भक्तिया? ओ भगवान, इतंगने इवलंगने वन्नु मेजरते कुडे. व्हाट अ सरप्राइज मैन. ഇതിലെങ്ങനെ വലിയ പെരുത്ത അത്ഭുതമൊന്നും സംഭവിക്കാനില്ല കൃഷ്ണനാരായൺ പട്ട. വേണമെങ്കിൽ നിന്റെ പഴയ പെഷാവർ സുഹൃത്തില്ലേ, പഴയ സെൻട്രൽ സെക്രട്ടറി മാഡം അഞ്ജന ഭക്തിയാർ, ഇവിടെ അമ്മ ഒന്ന് വിളിച്ചു ചോദിച്ചാ മതി. ഷീ വിൽ ടെൽ യു. ഒരു തവണ അവിടെ പറഞ്ഞു തരുന്ന നിനക്ക് അവര് ഇവളെന്താ ഇവിടെയെന്ന്. അരേ ക്യാ ഇന്റലിജന്റ് അവ്വാ. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് മേജറിന്റെ ഈ വരവ് അല്ലേ. ഓക്കെ ഓക്കെ, ചോളോ എന്നെ പാത്തു. എപ്പോ എന്റെ പാർട്ടി സ്പോയിൽ ആക്കരുത്. ആ സിർഫ് मजा करने का दिन है. कम ऑन जॉइन अस. मेजर कन्ना कुड़ी कैन समथिंग रियली हॉट. अरे गेट मेजर साहब द बेस्ट ड्रिंक ऑफ द डे. तू तो ज्यादा नाटक कर रहा है कृष्णनारायण भट्टा, बहुत ज्यादा नाटक कर रहा है. क्या क्या बोला मेजर? ഒരു പാട് നാടകങ്ങളി വേണ്ടെന്ന്. ये क्या कर रहा है तू? समझ में नहीं आ रहा मेजर साहब. टेल मी वन थिंग, व्हाट डू यू वांट नाउ? लुक, आई जस्ट वांट टू टेल यू दैट यू आर एन इडियट. क्या? अरेडा आदिम पोर्टल എല്ലാം പിടിച്ചടക്കാൻ നീ അയച്ച കൂലിത്തലുകാരൻ മൻസൂർ, ഹീ പ്രൂവ്ഡ് എ കവേർഡ്. പിന്നെ ഇവള് അഞ്ജലി ഭക്തിയാർ, ഇവളപ്പോ ഒരു സുന്ദരി തടമ്പിനെ അങ്ങോട്ട് വേഷം കെട്ടിച്ചയച്ചാൽ എന്റെ ബിസിനസ് രഹസ്യങ്ങൾ അപ്പാടെ ചോർത്തിയെടുത്ത് വെട്ടി വിഴുങ്ങിക്കളയാമെന്ന് സ്വപ്നം കണ്ട നീ ഒരു ഒന്നാം തരം വിട്ടി. ബേവഖൂഫ്, ബേവഖൂഫ് ടു ദ കോർ. സോ ഇനി ഒരിക്കലും ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമ്പോ ട്രൈ സംതിങ് ബെറ്റർ, ട്രൈ സംതിങ് ബ്രില്ലിയന്റ്. ऐसे कैसे जाएगा तू? हाँ, सिर्फ बात ही करता और कुछ नहीं करता. मारेगा नहीं मुझको? ये मारेगा नहीं? ये मारेगा नहीं? अरे देख, डरता ये. अरे रतन देख, मैं परमिशन दिया इसको लेकिन फिर भी नहीं मारता ये. चल चल गेट लॉस्ट. हट कुत्ते, गोली मत चलाना. हट पीछे, हट हट हट. अभी तुम डरता है ना? देखो कृष्णनारायण भट्टा, പണ്ട് ബോംബെയിൽ നിന്റെ ഹൃദയം സൂക്ഷിപ്പുകാരനായിരുന്ന ചോട്ടാ ഷംഷീർ ഒരൊറ്റവടി തോക്കിങ്ങിനെ നെഞ്ചത്ത് കുത്തിപ്പിടിച്ചിട്ട്
പന്നി ചുട്ടുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോ ഒരു സാമ്രാജ്യം വെച്ചൊഴിഞ്ഞ് നാട് വിട്ട് ഓടിപ്പോന്നവനാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ മറുരാജ്യത്ത് അഭയാർത്ഥിയായി കടന്നുകൂടിയിട്ട് ഇവിടെ ഇരുന്നുകൂടെ ചെമ്പൂരും മാട്ടുങ്കയും ധാരാവിയും അടക്കി വാഴുന്നു എന്ന് വീമ്പിളക്കുന്ന നിന്നെ കാണുമ്പോ ഐ കൻ സീ ത്രൂ യു. ഐ കൻ സീ ദാറ്റ് യു ആർ സ്കേർഡ് ആൻഡ് ദാറ്റ് യു ആർ സ്റ്റിൽ ടു പ്യൂണി. ഇനി വേണമെങ്കിൽ നിനക്കെന്നെ ഷൂട്ട് ചെയ്യാം. നേർക്ക് നേരെയല്ല ഇവരെല്ലാം നോക്കി നിൽക്കുമ്പോ ഏതൊരു ഭീരുവും ചെയ്യാൻ ധൈര്യപ്പെടുന്നത് പോലെ യു കൻ ഷൂട്ട് മീ ഫ്രം ബിഹൈൻഡ്. നിനക്കെന്നെ പിന്നീട് വെടിവെക്കാം. ഡു ദാറ്റ് അറ്റ്ലീസ്റ്റ് ഇഫ് യു ഡെയർ. Do you like him? You like him? Do you really like him? You like him? Well, I don't know. Like him? You bloody, you like him? Let go, I say! Idiot! Barbaad kar diya saale ne! Let go! Bata ji, saale ko aise chotne ke nahi tha, bata ji. To kya karne ka tha? Darne ka kya, bata ji? ऐसा पटक पटक मारने के साले को ए साले विक्टर सेबेस्टियन गोली चला देता मैं उस पर घर बन जाता मैं सबके सामने जैसा उसने बोला था वैसा ही करता मैं पीछे से गोली चला देता मैं पटाजी मुझे छोड़ो ये भी करता है साला ये भी करता है साला और मैं भी करता हूँ साले रवि बाबन से अगर तुम्हें अपना डर खत्म करना है ना तो तुझे उसे खत्म करना होगा अभी तक मेरे और रवि बाबन के पीछे कोई दुश्मनी नहीं थी मैं बोला ना तुझको मैंने जो कुछ भी किया केजे नायर के लिए किया लेकिन आज के बाद सिर्फ मेरा एक ही दुश्मन है वो है रवि बाबन. Morning. Did you settle KPMG? Yes, boss. And how is the day likely in a hectic? Yes, boss. At 9:30 sharp, you're meeting Mr. I'll make it. But Shadino Mani Chandrator on the ground. Where is he? Downstairs. In the showroom? Yes, boss. Some. Sure, sir. I'll do that for you. Morning, boss. Morning. Morning. How are you, Mr. Nair? Thank you. I'm fine. No, you're not. You're not fine. Kondu vai single odikada. Devi. Come. You wait here. Sir. Nammal aadyam parichayapidumbo Chandrettan oru mileage ennu parayunnathu raavile mudal raakkozhi koom vare oru 12-16 peg aanu. That is fine then. പക്ഷെ ഇന്നിപ്പോ ഈ 58-ാം വയസ്സിലും ഈ കൊച്ചൊളുപ്പാം കാലത്ത് തന്നെ കയ്യിൽ മൂന്നാമത്തെ ലാർജ് എന്ന് പറയുമ്പോൾ ദാറ്റ്സ് നോട്ട് ഫൈൻ ആൻഡ് ഫെയർ എനിമോർ ആൻഡ് യു ആർ നോട്ട് ഗ്രോയിങ് യങ് ഓൾസോ കം ഓൺ നൗ. സീനിയർ ഡയറക്ടർ ചന്ദ്രൻ നായർക്ക് ഖന്നഗംഭീരമായിട്ട് എന്നോടൊന്ന് പറയാനുണ്ട് അല്ലേ? യെസ്. കിഷൻ ഭട്ട. യെസ്. അതെ, ഇന്നലത്തെ സംഭവത്തിൽ ഒരുപക്ഷെ കിഷൻ ഭട്ടയെ തോൽപ്പിച്ചു എന്നൊരു തോന്നലും വിശ്വാസമൊക്കെ കാണും രവിക്ക്. പക്ഷെ അത്ര കണക്കാക്കണ്ട. ഹി കൻ ബി ടു വെനമസ്. സോ സൂക്ഷിക്കണം. മേലിന് രവി ഉപദ്രവിക്കാൻ തന്നെയാണ് ഭട്ടയുടെ പരിപാടി. അതെങ്ങനെ അറിയാം? അതെങ്ങനെ മനസ്സിലായി ചന്ദ്രേട്ടന്? വിക്ടർ ഫോൺ ചെയ്തിരുന്നു പഴയ സ്നേഹബന്ധത്തിന്റെ പേരിൽ അല്ലേ? അതിന് വിക്ടർ അവിടെ വിക്ടർ അവിടെ ഉണ്ടായിരുന്നു ചന്ദ്രേട്ട. കമോൺ ചന്ദ്രേട്ട, എന്നിട്ട് എന്ത് പറഞ്ഞു വിക്ടർ? ലുക്ക് രവി, ദേ വാണ്ട് എ കോംപ്രമൈസ്. ഹോങ്കോങ്ങിലും ബാങ്കോക്കിലും പിന്നെ ഗോവയിലുള്ള നമ്മുടെ റിസോർട്സ് അത് അവർക്ക് ലീസിന് വിട്ടുകൊടുക്കണം. പിന്നെ ഇവിടെ പോർട്ടില് പട്ടയുടെ ആക്ടിവിറ്റീസിനുള്ള അത്യാവശ്യം ഇട കൊടുക്കണം. ഇടമെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള ചരക്കിറക്കണം. എസ്പെഷ്യലി ഇടമെന്ന് വെച്ചാൽ ഫോർ സ്മഗ്ലിംഗ്. ഇവിടെ പാടില്ലാത്ത എന്തും ഇറക്കുമതി ചെയ്യണം പട്ടയ്ക്ക്, ഇൻക്ലൂഡിംഗ് ഡ്രഗ്സ്.
എന്റെ പേരും സ്വാധീനവും ഉപയോഗിച്ച് ആൻഡ് ഇറ്റ് മീൻസ് ബിഗ് മണി റൈറ്റ് റൈറ്റ് ഇറ്റ്സ് ബിഗ് മണി ഇറ്റ് ക്യാൻ മേക്ക് യു ഫിൽത്തി ഗെറ്റ് ലോസ്റ്റ് മിസ്റ്റർ ചന്ദ്ര നായർ ഇറ്റ് ക്യാൻ മേക്ക് മീ ഫിൽത്തി റിച്ച് ഇറ്റ് ക്യാൻ മേക്ക് മീ സ്റ്റിങ്കിംഗ് റിച്ച് പ്ലീസ് നാറുന്ന പണത്തിന്റെ കണക്ക് പറഞ്ഞ് വലവരിച്ചാൽ വീഴുന്ന ഇരയല്ല രവിമാമൻ എന്ന് മറ്റാര് പറഞ്ഞില്ലെങ്കിലും നിങ്ങളെങ്കിലും അറിയണം മനസ്സിലാക്കണം അറ്റ്ലീസ്റ്റ് യു സിൻസ് യു നോ മീ ടു വെൽ രവി ഞാൻ എക്സ്ക്യൂസ് മീ സർ ഇത് അഗ്രിമെന്റ് കോപ്പി അക്കൗണ്ട്സ് റിസിപ്റ്റ്സ് ആൻഡ് ലീഗൽ നോട്ടീസ് ആ രവി ദേർസ് എ പ്രോബ്ലം ഇതാ മാണിക്കലാലൻ രാജൻ ട്രേഡേഴ്സിന് സ്വാമിനാഥൻ സാർ ഇഷ്യൂ ചെയ്തൊരു ചെക്കിന്റെ പ്രശ്നമാണ് 4-5 lakh ദിർഹംസ് ഇതിപ്പോ ഇമ്മീഡിയറ്റ് ആയിട്ട് മുഴുവൻ പണം സെറ്റിൽ ചെയ്തില്ലെങ്കിൽ അമ്മൂനെ കോടതി കയറ്റാനാണ് അവരുടെ പരിപാടി അറിയാലോ വെറുതെ പേരിനാണെങ്കിലും സ്വാമിനാഥ് സാറിന്റെ ഓരോ ബിസിനസ്സിലും പാർട്ട്നേഴ്സാണ് അമ്മൂ മാഡം ഒക്കെ അറിയാം പക്ഷേ ഈ പണത്തിന്റെ മുക്കാലം സാറ് ജീവിച്ചിരുന്നപ്പോ തന്നെ തിരിച്ചു കൊടുത്ത് തീർത്തു എന്നല്ലേ മുമ്പ് ചന്ദ്രേട്ടൻ പറഞ്ഞത് അക്കൗണ്ട്സ് വെരിഫൈ ചെയ്തിട്ട് അതെ തീർത്തതാണ് ഇനി ഒരു 50,000 ബാലൻസ് കാണൂ ഇനിയിപ്പോ അവർക്ക് അങ്ങോട്ട് ചെല്ലാനായിട്ട് പക്ഷെ ഒപ്പിട്ട ചെക്കും ഒറിജിനൽ റെസീറ്റ്സും ഒക്കെ ഇപ്പോഴും മണിക്കലാലിന്റെ ഫയലിൽ തന്നെയാണ് വി ഹാവ് ഓൺലി ഫോട്ടോസ്റ്റാറ്റ്സ് മേക്ക് മി ചെക്ക് ഫോർ 50,000 ഇൻ ദി നെയിം ഓഫ് മണിക്കലാലൻ യെസ് സർ അല്ല പറയുമ്പോ പിന്നെയും ഞാൻ അതിരുവിട്ട് സംസാരിക്കുന്നു എന്ന് തോന്നരുത് യെസ് പറഞ്ഞോളൂ ഇതുപോലെ സ്വാമിനാഥൻ ആൻഡ് കമ്പനിയുടെ മുഴുവൻ ബാധ്യതകൾ ഏറ്റെടുക്കാൻ തന്നെയാണോ രവിയുടെ പുറപ്പാട് അല്ല ഇതുവരെ തീർത്ത് തന്നെ ഒരുപാട് പണമായിരിക്കുന്നു ഇന്ന് ഇത് നാളെ ഇനിയും വരും ഏതൊക്കെയോ സെറ്റിൽമെന്റ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് പലർക്കും ഇതുപോലെ ചെക്കുകൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ സ്വാമിനാഥ് സാറ് അതൊക്കെ രവി തന്നെ ചുമക്കാന്ന് വെച്ചാല് ചന്ദ്രേട്ടൻ ഓർമ്മയുണ്ടോ അന്ന് ഞാൻ ബിസിനസ് തുടങ്ങിയിട്ടേ ഉള്ളൂ ചന്ദ്രേട്ടനാണെങ്കിൽ എല്ലാം തകർന്ന് നിലമ്പത്ത് നിൽക്കുന്ന കാലം ഇതുപോലൊരു ചെക്ക് വെറും 20,000 ദിർഹംസ് ബാങ്കിൽ പണമടയ്ക്കാനില്ലാത്തതുകൊണ്ട് ചന്ദ്രേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ മറ്റൊരു നിർവാഹമില്ലാതെ സ്വാമിനാഥൻ സാറിനോട് ചെന്ന് പറഞ്ഞു ഞാൻ അന്ന് 20 പകരം 25 കൊടുത്ത് പരാതിയില്ലാന്ന് എഴുതി വാങ്ങിട്ടാ സാറ് ചന്ദ്രേട്ടനെ ജയിലിൽ നടക്കുന്നു ഓർമ്മയുണ്ടോ ഏറിയാലൊരു 10 വർഷം അത്രേ ഉള്ളൂ ഒന്നും മറന്നിട്ടില്ല രവി പക്ഷേ ഇവിടെ ഐ എം കൺസേൺ അബൌട്ട് യു ഒൺലി ദാ ഈ പ്രശ്നത്തിന്റെ പേരിൽ ഒരു ഉടക്കിനാണ് രവി പോകുന്നതെങ്കിൽ ബെറ്റർ ബി കെയർഫുൾ മണിക്കലാലി രാജനൊക്കെ വെറും ബിനാമികളാ രവി പുറകിലുള്ളത് കിഷൻപട്ടയാ ഹീസ് ദ ഫോഴ്സ് ബിഹൈൻഡ് സോ മേ ഐ യെസ് രവി 500,000 തീർക്കേണ്ടടുത്ത് 50,000 ചെക്കും കൊണ്ട് അതിസാഹസത്തിന് രവി പോകുന്നെങ്കിൽ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ പ്ലീസ് രവിമാമൻ സംരക്ഷിച്ച് സംരക്ഷിച്ചൊടുവിൽ പാവം അമ്മു സ്വാമിനാഥൻ ദുബായ് ജയിലിനകത്തായി പോയിന്നൊരു പേരുദോഷം വരാൻ പാടില്ല രവിക്ക് പ്ലീസ് ടേക്ക് കെയർ യൂസഫ് ചന്ദ്രേട്ടന്റെ പഴയ മുഖം മനസ്സിലുണ്ടോടാ നിനക്ക് നീയും ഞാനും ചന്ദ്രേട്ടനൊക്കെ തമ്മിൽ ആദ്യം കാണുന്ന കാലത്തെ മുഖം അന്നത്തെ പഴയ ചൂതുകളിക്കാരന്റെ മുഖമുണ്ട് ഇപ്പൊ ചന്ദ്രേട്ടന്റെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ഡു യു സീ ദാറ്റ് എന്തോ അറിയില്ല ആ നമുക്ക് അമ്മൂനെ കൂടെ വിളിക്കണം ഓൺ ദ വേ ആ കം അല്ലെന്തല്ല പണ്ടതായി സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ ഒരുപാട് തെണ്ടി അലഞ്ഞിട്ടുണ്ട് ഞാൻ ഹോട്ടലിൽ ബിസിനസ് തുടങ്ങിയ കാലത്ത് പലിശയ്ക്ക് പണം തേടിയിട്ടേ അന്നിങ്ങനെ വാങ്ങിച്ച് ഇവിടുത്തെ ഈ കട്ട് ത്രോട്ട്സിന്റെ പിടിയിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥ വന്നപ്പോ ഒരിക്കലും ഇതാ ഇതുപോലെ കൂടെ വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്റെ അച്ഛൻ വലൈക്കും അരേ ഭഗവാൻ ഏ കോൺ അയ്യേനാ രവി സാഹേബ് എത്ര കാലമായി ഭായ് കണ്ടിട്ട് അവനാ യൂസഫ് അരേ ഏ ചോക്രി കോൺ ഹെ രവി സാഹേബ് അയ്യെ ബേട്ടി ജറാ ഹാത്ത് പകഡ്ന മേര പകഡോ നാ കമോൺ അതെ മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട് അടി തെറ്റിയാൽ മാർവാടിയും വീഴുന്നു പണ്ട് പലിശക്കടം എഴുതിത്തള്ളാൻ പകരം ഭാര്യയെ ഒരു രാത്രി കൂട്ടിന് വിടാമെന്ന് നിർദോഷമായെന്ന് ചോദിച്ചു പോയതിന് ചെകിടടച്ച ഒരൊറ്റ പൊത്തുപൊത്തിയത് ഒരു പട്ടാണി ടാപ്പ് ഒറ്റയടിക്ക് 2 ജീവിയുടെയും ബണ്ട് ഫീസായി പോയിട്ടുണ്ട് ഹലോ രവിജി നല്ല പറ്റിയ ടീമാ അയ്യോടി വന്ന കാലത്തന്നെ നിൽക്കുവാണോ ഇരുന്നോട്ടെ യൂസഫ് കുറിച്ച് പറഞ്ഞായിരുന്നു വരുന്നുണ്ടെന്ന് ഇരി ഇരി കൊച്ചേ ആ കേട്ടോ കൊച്ചേ ഇപ്പൊ കേറിയങ്ങ് ഭയങ്കര കോടീശ്വരനായി പോയാലുണ്ടല്ലോ
ഈ കൈയുടെ മൂടി വിടുന്ന എന്റെയും ഒരു വായ്പയും വാങ്ങിച്ചോണ്ടാ ചരക്കെടുക്കാനായിട്ട് ഫസ്റ്റിലത്തെ പോക്ക് ഇറാനിലോട്ട്. എന്നാ സാറേ ശരിയല്ലയോ ഞാൻ ഈ പറയുന്നേ? രവി സാറിന് എന്നതാ ഒഴിക്കണ്ടേ? ലാർജ്? നത്തിങ്. അമ്മൂസ് എന്നല്ലയോ പേര്? രണ്ടായാലും ഒത്തതാ മോളെ. അമ്മൂസിനൊന്നും ഒഴിക്കട്ടെ ലൈറ്റായിട്ട് ഒരു ശകേലം. ഓക്കെ കേട്ടോ ലാലാജി, ഭയങ്കര മുറ്റ് ഡാൻസിന്റെ ടീമായി കൊച്ച്, നമുക്കിതിനെയൊന്നും അങ്ങ് പൊക്കിയാലോ. ഹേ അല്ല, അടുത്ത ആഴ്ച അജ്മാലിന് നമ്മുടെ വകയൊരു പാർട്ടി വെക്കുന്നുണ്ടേ, ബെല്ലി ഡാൻസ്, ആഫ്രിക്കൻ ഡാൻസ്. കൂട്ടത്തിൽ അമ്മൂസും കൂടെ ചുമ്മാ കയറി ഒന്ന് അരച്ച് കലക്കട്ടെ രവി സാറേ. കുച്ചുപൊടീസോ റിക്കാർഡ് ഡാൻസോ എന്ത് തന്നെ ആയാലും നാട്ടിൽ എറിപ്പായിരിക്കും. അല്ലയോ ലാലാജി, മനസ്സായകനാ രാജൻ. ഓണം തിരക്കുണ്ട്. നില്ലന്നേ ഒറ്റ മിനിറ്റ്. മോളെ രാജൻ ജേക്കബ് മറ്റത്തിൽ എം കോം, മറ്റത്തിൽ രാജച്ചായ എന്ന് പറയും. മോക്ക് ഈ ദുബായിൽ എന്നാ കോപ്പ് വേണേലും ശരി, ചുമ്മാ ഇച്ചാന്റെ സെൽ നമ്പർ ഒന്ന് കറക്കിച്ചാ മതി. പെർഫ്യൂംസ് വേണോ? സെൽഫോൺസ് വേണോ? ഗോൾഡ് സൂക്കി പോണോ? രാജൻ പേപ്പേഴ്സ് കൊണ്ടുവാ. കേറി സെൽഫിഷ് ആവില്ലേ സാറേ, ഞാനൊന്ന് എടുത്തോട്ടെ. കീപ് മൈ കാർഡ് ഓക്കെ. വേണ്ട മോളെ, ദേ ഇതാണ് മോളുടെ അച്ഛൻ ഒപ്പിട്ട ചെക്കിന്റെ ഫോട്ടോ സെറ്റ്. ഇത് ഒപ്പ്, ഇത് എമൗണ്ട് 5 lakh dirhams. കേട്ടോ മോളെ, ബിസിനസ് ഇപ്പൊ ഭയങ്കര വലിച്ചിലായതുകൊണ്ടാ ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ കേസിനും വഴക്കിലൊന്നും നിൽക്കാതെ മോള് മോളുടെ ഇതം പോലെ ഉള്ളതുള്ളതായിട്ട് നന്നിച്ചാൽ മതി എന്ന് പറഞ്ഞേനെ ഈ രാജ്യ. സോ ദിസ് ചെക്ക് ഈസ് ഫോർ 5 lakhs, റൈറ്റ്? അതെന്നാ ചോദ്യമാ രവി സാറേ, ദേ മുന്നിലെടുത്ത് തുറന്ന് വെച്ചേക്കുമല്ലയോ, കാണാൻ മേലായോ? അപ്പോ എങ്ങനെയാ നമ്മുടെ പേയ്മെന്റ്, ചെക്കോ ക്യാഷോ അതോ മോള് നേരിട്ട്? രാജൻ, ഒരു 450,000 പല തവണകളായിട്ട് തിരിച്ചടച്ചു എന്നുള്ള റെസീറ്റും ഡീറ്റെയിൽസും ഉണ്ട് സ്വാമിനാഥൻ സാറിന്റെ അക്കൗണ്ടിൽ. യെസ്. പിന്നെങ്ങനെ വെറും 50,000 5 lakhs കൂടെ നിന്റെ കണക്കില്? ചിലപ്പോ ഞങ്ങളുടെ ബിസിനസ്സിൽ അങ്ങനെ ആരേ സാറേ, 50,000 5 lakhs ആയിരുന്നിരിക്കും. കേട്ടോ ലാലാജി, ഇല്ലെങ്കിൽ ഇയാൾ ചത്തുപോയാലും മാന്തി എടുത്ത് കോടതി കൊണ്ടുവന്ന് കൂട്ടുകേട്ടി പറയിക്കട്ടെ എത്ര തന്നു എത്ര തന്നില്ല എന്ന്. എന്നാ അതെ, ദേ എവിടെ തന്റെ ഒപ്പിട്ട ചെക്കാ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ആരാന്ന് വെച്ചാ മര്യാദയ്ക്കുള്ള കാശെടുത്ത് ഈ മേശപ്പുറത്തോട്ട് ഇട്ടില്ലായെങ്കിലുണ്ടല്ലോ വിവരം അറിയും. കൊച്ചകത്ത് കിടക്കും, ഉണ്ടേം വെള്ളം തിന്നും. എന്നെ അത് കാണോ രവി സാറിന്? ഇതെന്റെ ചെക്കാണ്, 50,000. Take this and give the original. ഓക്കെ, 50,000 ചെക്ക്. പിന്നെ ബാക്കിയോ? ബാക്കി ഞാനൊരു കത്ത് തരും, പോയി കളക്ട് ചെയ്താ മതി. കത്തോ? ഡോ ദേ ഒരു മാതിരി ആളെ. എടാ കത്ത്, നിന്റെ അപ്പൻ കന്നോട് പേരൻ ചാക്കോടെ പേർക്ക്. എന്താ വേണോ നിനക്ക്? നായെ എടുക്കടാ ചെക്ക്. അല്ലെങ്കിൽ പോരുത്, ചുട്ടുകളയുന്നില്ല ഞാൻ. കാശില്ലെങ്കി വേണ്ടടാ, ഇതാ ഇവളോട് പറഞ്ഞു. ഇപ്പൊ നിന്റെ കൂടെ പൊറുക്കുന്നത് പോലെ നാളെ ഞങ്ങളുടെ കൂടെയും വന്ന് മാറി മാറി പൊറുക്കാൻ പറയണ ഇവളോട്. മൊത്തത്തിലങ്ങ് എഴുതി തള്ളിത്തരാൻ ഞാൻ സകല കടവും. അടുക്കരുത്, അടുക്കരുത്, അടുക്കരുത്. നായിന്റെ മോനെ, ഈ നിൽക്കുന്ന കിഴട്ട് മാറുവാടിക്ക് പ്രായം തികയാത്ത സ്വന്തം പെങ്ങന്മാരുടെയും പെമ്പർനോത്തിന്റെയും പാവാട തെരടച്ചു കൊടുത്തിട്ട് 4 chakras ഉണ്ടായപ്പോ നിനക്ക് ഏത് പെണ്ണിന്റെയും മുഖത്ത് നോക്കി വില പറയണം, ഏത് പെണ്ണിനെയും കൂടെ പുറപ്പിക്കണം. അവിടെ കിടപ്പണ എന്റെ ചെക്ക് 450,000 വേണമെങ്കിൽ എടുത്ത് നക്കാൻ നിനക്ക്. എടാ പുല്ലേ, നീ നോക്കിക്കോ മറ്റത്തിൽ രാജനായി പറയുന്നത്. ദേ ഇതിന് ഞാൻ പകരം ചെയ്തില്ലെങ്കിലുണ്ടല്ലോ. അവന്റെ മറ്റടുത്ത രാജൻ എംകോ, അവന്റെ പെർഫ്യൂംസ്, അവന്റെ സെൽഫോൺ, അവന്റെ അപ്പന്റെ ഗോൾഡ് സൂക്ക്, ഒരൊറ്റ ചവിട്ടിന് നിന്നെ ഇവിടെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ. നിന്റെ അച്ഛയുടെ കിടക്കപ്പായവരെ നീ തീരെഴുതി കൊടുത്തിരിക്കുന്ന ഈ കിഴട്ട് പന്നിയെ പോലും കിട്ടില്ല എനിക്കെതിരെ സാക്ഷി പറയാൻ. പറയടാ, പകരം ചോദിക്കണോ നിനക്ക്? വേണ്ട, നോ പ്ലീസ്. അച്ഛത്തിലെ രായൻ,
Hey, can I get to know you? Get lost. Hey, listen. Bye-bye. Hey, wait. Wait. சத்தம் போடாதே. What? ஹா, மிண்டாதடி னு പറഞ്ഞப்போ. Hey, who are you? ஒண்ணுமில்ல. Nothing girl. Hey, what do you think you're doing? Get out of my car. What the hell do you think you're doing? கேடனு பெடக்காதடி. Hey, take your hands off me. Hey, come on. Who are you? ஃளைட்ல എൻ്റെ தொட்டு മുമ്പിലെ രണ്ടാമത്തെ റോയിൽ ആയിരുന്നു നീ. ഓർക്കുന്നുണ്ടോ? What? ഹോ, എന്നിട്ട് അന്നേരം മുതൽ എൻ്റെ മൂക്കിൽ അടിച്ചു കേറിക്കൊണ്ടിരിക്കയ. നിൻ്റെ ഉടുക്കത്തെ മുടിയുടെ മണം വാസന. What language are you speaking, man? ആ, ഇടുകൊച്ചേ, 18 ഭാഷ അറിയാവുന്ന പ്രധാനമന്ത്രി, 28 ഭാഷ അറിയാവുന്ന പ്രസിഡന്റ്, ഇവരൊക്കെ ഭരിച്ച ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു ഒന്നാന്തരം പൗരനാ ഞാൻ. ഏത് ഭാഷ വേണം നിനക്ക്? ഫ്രഞ്ച്, അറബിക്, റഷ്യൻ, ജർമ്മൻ, സ്പാനിഷ്, ജാപ്പനീസ്, ചൈനീസ്. ലുക്ക്, ഐ ആം കിരൺ, കിരൺ ചെറിയാൻ പോത്തൻ. പൊട്ടൻ അലടി പുല്ലേ, പോത്തൻ. ഐ ആം കിരൺ ചെറിയാൻ പോത്തൻ. ഐ ആം ജാക്വലിൻ. Okay, come on, Jack. Give me your fire. Mr. Ravi. Yeah. Please sign here. Khalid, bring him. Sir. Mr. Kiran. Yella, come out. Ayyo. Lighter adirukappa. Kya? Lighter, lighter. Nai, nai, tal. Sorry for the trouble, Mr. Ravi. Oh, no. It's all right. And thanks a lot. This fellow Kiran, is he your friend? No. Your brother? No. Then? He's my... Well, enikku vendi jeevan kudukkanum madiyillathavan. He would gladly stake his life for me. He's my blood. Are you? Good morning, Major. Thank you. Okay. Hello, Major. Other... ഞാൻകാരനം രവിച്ചായന ഐ മീൻ വളരെ ബുദ്ധിമുട്ടായില്ലേ? ഏയ്, ബുദ്ധിമുട്ടോ ആർക്ക്? ഐ വുഡ് കാൾ ഇറ്റ് എ പ്ലഷർ. അല്ല, ഞാൻ നീ പറടാ, ഇന്നലെ രാത്രി എന്താ സംഭവിച്ച ഡിസ്കോയിൽ? എന്ത് സംഭവിക്കാൻ? അത് ചുമ്മാ വെറുതെ ജസ്റ്റ് ഒരു പറയാൻ. എന്തിനാ നീ അവനെ എടുത്തിട്ട് അടിച്ചത് പെണ്ണിന്റെ ബോയ് ഫ്രണ്ടിനെ? ഏയ്, അങ്ങനെയൊന്നുമല്ല. ഇത് ആര് പറഞ്ഞു? പിന്നെ സത്യം പറയാലോ മേജർ, ഞാൻ ഇന്നലെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഐ ജസ്റ്റ് മാച്ച്. പിന്നെ വെറുതെ ഒരു ത്രില്ലിനായിട്ട് ഡിസ്കോയിൽ ചെന്നപ്പോ ചെന്നപ്പോ അവളുടെ ബോയ് ഫ്രണ്ടിന് അവളോടൊത്ത് ഡാൻസ് ചെയ്യണം, അവൾക്കാണ് എന്നോടൊപ്പം ഡാൻസ് ചെയ്യണം. ഒടുക്കം ഇവര് തമ്മിൽ അടിയാവുന്ന ഒരു ഘട്ടം വന്നപ്പോ ഞാൻ എന്റെ ഇടയിൽ കയറി രമ്യതയിലാക്കാൻ ശ്രമിച്ചു. ഇവര് ഈ പോലീസുകാരോരൊന്ന് വന്നിരിക്കും. എത്ര കൂടി വേണ്ട അവന്റെ ഭാര്യയിൽ ആ പെണ്ണിന്റെ ബോയ് ഫ്രണ്ടിന്റെ? മൂന്ന്.
പിന്നെ മോന്തയ്ക്ക് രണ്ടെടുത്തായിട്ട് നാലും മൂന്ന് ഏഴ് സ്റ്റിച്ചും. അയ്യോ അതെങ്ങനെ? അയ്യോ അതെങ്ങനെ? ബോധമുണ്ടായിരുന്നോ നിനക്ക്? എത്ര എത്ര പെഗുണ്ടായിരുന്നോ വയറ്റില്? 12. 12. എന്നിട്ട് ബാക്കിയുള്ളവർ രാത്രി മുഴുവൻ ആശുപത്രിയിൽ ആ സാഹിപ്പിന്റെ ഇടവും വലവരുന്ന് കാല് പിടിച്ചിട്ട് കൊടുക്കൂ ഒരു 10,000 ദിർഹംസം പെണ്ടാരാണെങ്കിട്ടാ അവന്റെ എഴുതി വാങ്ങിച്ചത്. അവന് പരാതിയില്ലെന്ന്. ഇല്ലെങ്കിൽ കാണായിരുന്നു ലെഫ്റ്റനന്റ് കിരൺ ചെറിയാൻ പോത്തനൻ ദുബായ് ജയിൽ അകത്ത് കിടന്നെ. നീ അല്ല അത് വേണ്ട ഇച്ചായം പൊക്കോ. അല്ല മേജർ പൊക്കോ, ഞാൻ വന്നോളാം. പറയേ ആരെ പറയാ? പെണ്ണിന് പറയാ. അയ്യേ ഞാൻ യൂസഫിന്റെ കൂടെ വന്നോളാം. ഇതേ കണ്ടില്ലേ, തല വെട്ടി പൊളിച്ചിട്ടോയ്യാ. ഭയങ്കര എന്ന് വെച്ചാ ഭയങ്കര ഹാങ്ഓവർ. ഓ യു നോ ഡ്രിങ്ക് യാ എ ഡബിൾ ആർ യാ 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 എടുത്തിടാ അവന്റെ വണ്ടിയില്. ഡബിൾ ആർച്ച്. താങ്ക് യു മേജർ. ആ എന്നിട്ട് പറയണം, കിരൺ ചെറിയാൻ പോത്തൻ ഒരു ഫോൺ കോൾ ഇല്ല, ഒരു കത്തില്ല. എവിടെ ആയിരുന്നാ നീ കഴിഞ്ഞ ഒരു 6 മാസക്കാലം? ഇൻ ജോഹാനസ്ബർഗ്. അവിടെ ഒരു പഴയ ഗോൾഡ് മൈൻ ഓണറുടെ 4-ാമത്തെ വെപ്പാട്ടിയുടെ കൂടെ പ്രൊവൈഡിങ് പേഴ്സണൽ സെക്യൂരിറ്റി. ഒടുവില് അക്കന്റെ ബോഡി മാത്രം ഗാർഡ് ചെയ്താ പോരാന്നൊരവസ്ഥ വന്നപ്പോ ഭടിയൂരി. അതങ്ങനെ ഒരു 4 മാസം, പിന്നെ ഒരു 2 മാസം ഉലകം ചുറ്റും വാരി. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 ദിവസം നല്ല പഴഞ്ചോറും പന്നിയിറച്ചി നല്ല അമറം വാറ്റും ഒക്കെ ആയിട്ടങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ. ഓഹോ എന്നിട്ട്? ഓ എന്നിട്ട് എന്താവാൻ, ദിവസവും പള്ളിയിൽ പോണം, എന്നെ പിടിച്ച് പെണ്ണ് കെട്ടിക്കണം, ഉള്ള റബ്ബർ തോട്ടം മുഴുവൻ എന്റെ തലയിലോട്ട് എഴുതി വെക്കണമെന്നും പറഞ്ഞ് പപ്പായും അമ്മച്ചിയും അമ്മച്ചിയുടെ അങ്ങളെ പരിശുദ്ധ പിതാവ് ബിഷപ്പ് വട്ടേക്കാട് തിരുമനസും എല്ലാം കൂടെ ഒത്തോണ്ട് എന്നെ പിഴിഞ്ഞങ്ങ് ജ്യൂസ് അടിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോ ടക്ക് ഒറ്റ മുങ്ങല. പപ്പായ്ക്കും അമ്മച്ചിക്കും പോലും അറിയാല്ല ഞാൻ ഇങ്ങോട്ടാ വന്നിട്ടില്ലെന്ന്. ചില നായ്ക്കളുടെ ഊരാ നിനക്ക്. വീട്ടിൽ എത്ര ഉണ്ടായാലും ഇരന്ന് തന്നെ തിന്നണം, എന്നാലേ കുടൽ നിനക്കത്തുള്ളൂ. നിന്റെ അപ്പൻ എത്ര വയസ്സാണെന്ന് അറിയോ നിനക്ക്? അതിപ്പോ ഒരു 78 വിത്ത് എ ഹിസ്റ്ററി ഓഫ് 2 മേജർ ഹാർട്ട് അറ്റാക്സ്. അമ്മച്ചിക്കോ? അതുപ്പേതാണ്? ഷീ 71. ഇല്ലാത്ത അസുഖങ്ങളോട്ട് ഇല്ലതാനും. പിന്നെ അവസാന കാലത്ത് ആറ്റോട്ടുണ്ടായി കിട്ടിയ ഒറ്റപുത്രൻതാ ഇങ്ങനെയൊക്കെ ആയിപ്പോയതിലുള്ള മനസുഖം വേറെ. എടാ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വയസ്സായി പോയ അപ്പനും അമ്മയൊക്കെ ഒരു തമാശയാ പലർക്കും. പല വീടുകളിലും വീടിനുള്ളിൽ തന്നെ ഒരുതരം ലൈവ് കോമഡി ഷോ. ജീവനോടെ ഉള്ളപ്പോ നമുക്ക് അവരുടെ വില മനസ്സിലാവില്ല. മരിക്കണം, അവര് മരിച്ചു കഴിയുമ്പോ മനസ്സിലാവും നമുക്ക് എത്രയാ നഷ്ടപ്പെടുന്നതെന്ന്. തീരെ ചെറുപ്രായത്തിലെ നഷ്ടം എന്താണെന്ന് അറിഞ്ഞവനാ ഞാൻ. ബട്ട് വെൻ യു റിയലൈസ് ഇറ്റ് വിൽ ബി ടു ലേറ്റ്. അതിപ്പോ ചായ ഹാവ് ഇറ്റ്. ഇച്ചായൻ ഇതിനിടയ്ക്ക് 3 തവണ നാട്ടിൽ പോയപ്പോഴും കാഞ്ഞിരപ്പള്ളി ചെന്നിരുന്നു എന്നും പപ്പായി അമ്മച്ചി ചെന്ന് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ അമ്മച്ചി. കഴുതേ, അങ്ങനെ ചുമ്മാ നാട്ടിൽ പോയപ്പോ ചെന്ന് കയറി കണ്ടതൊന്നുമല്ല. നിന്റെ പപ്പായ അമ്മച്ചേയും കാണാൻ വേണ്ടി തന്നെ ഞാൻ പോയത് നാട്ടില് ഈ 3 തവണ. നിന്നെ പറ്റി ഒരു വിവരമില്ല എന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ച് സങ്കടപ്പെടുന്നത് കേൾക്കുമ്പോ അയ്യോ എന്റെ പള്ളി. ഈ കഴിഞ്ഞ 6 മാസത്തിനിടയില് അവിടെ എവിടെയൊക്കെ ആയിട്ട് ഞാൻ ഒരു 124 ISD കോളും വിളിച്ചിട്ടുണ്ട്. ഈ പോത്തനെ ഒന്ന് ട്രേസ് ചെയ്യാൻ വേണ്ടിട്ട്. എന്നിട്ട് എന്റെ കാശ് പോയതും മിച്ചം. ഈ തെണ്ടിത്തിരുന്നതിനിടയ്ക്ക് എനിക്ക് ഒരു പിക്ചർ പോസ്റ്റ് കാർഡെങ്കിലും വാങ്ങിച്ച് ഒപ്പിട്ട് അയക്കാൻ മെലേച്ചായ. കണ്ടോ കണ്ടോ, ഇതാണ് ഇതാണ് ടിപ്പിക്കൽ നസാണിച്ച്. എന്നെ ഫോൺ ചെയ്ത് കിട്ടാത്തല്ല, അവളുടെ കാശ് പോയല്ലേ സങ്കടം. അല്ലോടി അയ്യടാ, എടാ പോടാ തടിയാന്നൊക്കെ വിളിക്കണ ഇടം ഒന്ന് വിളന്റെ. കേട്ടോ നിങ്ങളെ, ഞാൻ പട്ടാളത്തിൽ ചേർന്ന് ആദ്യമായിട്ട് ഈ മേജറെ കാണാൻ വേണ്ടി ക്വാർട്ടേഴ്സിൽ ചെല്ലുമ്പോ ജസ്റ്റ് ഒരു LKG പീസ് പൊടിച്ചു മടക്കിയത് ഈ പോക്കറ്റിലെ ഒളി സാധനം. ഇത് തവളാണ് എന്റെ പള്ളി. ഇതാര്? യു ആർ അമ്മു? അമ്മു സ്വാമിനാഥൻ? യെസ് അമ്മു സ്വാമിനാഥൻ. വെരി മച്ച്. ബട്ട് ഹൗ കം യു ആർ ഹിയർ? അതെങ്ങനെ അറിയോ? നീയും അമ്മും തമ്മില് നന്നായിട്ട് അറിയും, നല്ല ഭംഗിയായിട്ട് അറിയും. അല്ല നീ എങ്ങനെ അറിയുന്നെ? അത് അല്ല മേജർ, യു നോ അല്ല, കൃത്യമായിട്ട് നമ്മൾ ഇവിടെ വെച്ചാണ് കണ്ടത്. ഫ്ലൈറ്റിലോ അതോ ട്രെയിനിലോ? ഏയ് അല്ലല്ല, പാർക്കില്. ഹേയ് മിസ്റ്റർ, ഞാൻ മറന്നിട്ടില്ല, എനിക്ക് നല്ല ഭംഗിയായിട്ട് ഓർമ്മയുണ്ട് നിങ്ങളെ. ഓ യെസ്, എന്റെ മേജർ, ഈ സംഭവം നടക്കുന്ന ഡൽഹിയിൽ വെച്ചാ, ഒരു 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 97-ൽ. ഈ കൊച്ചിന്റെ ഡാൻസ് കാണാൻ ടിക്കറ്റ് എടുത്ത് കയറി ഞാനും നമ്മുടെ പഴയ ക്യാപ്റ്റൻ ദൽവീറും. എന്നിട്ടൊടുക്കം ഡാൻസ് കഴിഞ്ഞപ്പോ ദൽവീറിന് ഭയങ്കര മോഹം. ദാ ഈ കൊച്ചിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ. അല്ല ദൽവീർ ഭയങ്കര വെള്ളമായിരുന്നു. പിന്നെ ഞാൻ അവനെ ഒരു വിധത്തിൽ സമാനിപ്പിച്ച്. ഏയ് മതി മതി, നിർത്ത്. സത്യം ഞാൻ പറയാം രവിചായ. വേണ്ട, സത്യം ഞാൻ പറയാം. അതായത്
ഡാൻസ് തീർത്ത് നീ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോ കൃത്യം ഗ്രീൻ റൂമിന്റെ വാതിക്കൽ ഇവൻ ആടിച്ച് നല്ല കിൻഡി ആയിട്ട് ഓൺ ഫോർ വീൽസ് റൈറ്റ്. നിർബന്ധമായിട്ടും ഇവന് നിന്റെ ഓട്ടോഗ്രാഫ് വേണം. അതിങ്ങനെ കവളിൽ ഒരു ഉമ്മയായിട്ട് വേണം. അതാണ് ഇവന്റെ ഡിമാൻഡ്. ആൻഡ് യു സ്ലാപ് ഹിം റൈറ്റ്. എക്സാക്ട്ലി. ബട്ട് രവിചൈൻ ഇതെങ്ങനെ? ഹേ, അത് ഇവന്റെ ഒരു പഴയ നമ്പറാ. ബട്ട് നോ ഹാം മെന്റ് അല്ലടാ. യാ യാ. പണ്ട് കമ്പനിയുടെ ഒരു ഇൻഫോർമൽ ഗ്യാദറിംഗിൽ ബ്രിഗേഡിയറുടെ മോള് ഡാൻസ് ചെയ്ത് ഇറങ്ങിയപ്പോ ഹി ഡിഡ് ദ സെയിം തിങ് ആൻഡ് മോർ. പെണ്ണിനെ കയറി പൂണ്ടടക്കം പിടിച്ചിട്ട് ഒരൊറ്റ ഉമ്മയാ. അന്ന് ഇവന്റെ തല പോവായിരുന്നേ. എന്റെ ദൈവമേ, ആ വട്ട് പെണ്ണിന് ഇവനോട് ഓൺ ദ സ്പോട്ടിൽ ഒരു അനുരാഗം തോന്നിയുണ്ടാ, അല്ലെങ്കിൽ കാണായിരുന്നു. പക്ഷെ മേജർ, അന്നത്തെ വെള്ളം ഇറങ്ങി പിറ്റേന്ന് രാവിലെ തന്നെ മൈ സിൻസിയർ അപ്പോളജീസ് എന്താ ഈ കൊച്ചിനൊരു കാർഡ് അയച്ചു ഞാൻ ബാങ്കോക്ക്. കിട്ടിയില്ലേ? ഓ കിട്ടി കിട്ടി. പക്ഷെ മറുപടി അയച്ചില്ല. പുലിവാലായെങ്കിലും ഒന്ന് പേടിച്ചിട്ട് നന്നായി പോയി. അമ്മ വാ. ആ പോലെ ഈ കൊച്ചിനോടൊന്നും. അതെ, തടി എന്നെ നല്ല വിസ്തരിച്ച് പറഞ്ഞ് കേപ്പിച്ചു തരാം. പിന്നെ ഇപ്പൊ പോയി പണി നോക്ക്. അല്ലടി, അത് അല്ലേ ചായ. ഇതെങ്ങനെ ഇവിടെ ഒന്ന് ചെടി ഈ പെൺകുച്ച? ദാറ്റ്സ് എ ബിഗ് സ്റ്റോറി. ആഹാ, എന്റെ പള്ളി, ഇത് ഇവിടെയെങ്കിലും ഒന്ന് കയറി കൊളുത്തിയിരുന്നെങ്കിൽ. ഈ ചായ ദേ, ഒരു കൊച്ചുകാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും ഈ തറവാടിന്. ഒരു ജൂനിയർ രവിമാമൻ. എന്റെ പൊന്നാലീസേ, നീ ഒന്ന് എഴുന്നേറ്റ മതി. ദേ, ഇനിയും വൈകിയാലുണ്ടല്ലോ. ചെന്ന് കേറുമ്പോ വെറുതെ രവിച്ച് അതിന്റെ തെറി കേക്കേണ്ടി വരും. കമോൺ കമോൺ. ഇച്ചായന്റെ മൂഡ്സ് ഒക്കെ ഇപ്പൊ എന്നെക്കാണ് നന്നായിട്ട് ഊഹിച്ച് പറയാറായി പോയി. ഇത്തോടെ അടുത്തേക്ക് അങ്ങനെ അങ്ങ് ചൂടായാലോ മോളെ. കുട്ടി നമ്മുടെ രവിമാമിന്റെ. ഇപ്പൊ മനസ്സിലായോ നിനക്ക് ഞാൻ രവിമാമിന്റെ ആരാണെന്ന്? കമ്മ ഓൺ. കിട്ടുന്നില്ല ചേ. കീപ് ട്രൈങ്. ചന്ദ്രട്ട, ഈ അവസ്ഥയിൽ അമ്മൂനെ ആലിച്ചിന് തനിച്ചു വിടാതെ ഒന്ന് ആലോചിച്ചുവിടായിരുന്നു നിങ്ങൾക്ക്. ഞാൻ ഇവനെ കൂടെ വിടായിരുന്നല്ലോ. പ്ലീസ് ഡോണ്ട് ഗെറ്റ് അപ്സെറ്റ്. അങ്ങനെ ദൂരെ ഒന്നും പോവില്ല അവര്. ജോസഫ്, നിനക്കറിയാമോടാ ആലീസിന്റെ ഡെസർട്ടിലെ സ്ഥിരം ഹാങ് ഔട്ട്സും റൂട്ട്സും ഒക്കെ. യെസ്, കുറച്ചൊക്കെ. ദെൻ കം. അമ്മോ, ഗോ ഫാസ്റ്റ്. Thank you.
ഇനിയെങ്കിലും ശത്രുക്കൾ ഉണ്ടാക്കുമ്പോൾ സൂക്ഷിച്ചുണ്ടാക്കാൻ പറയണം രവിമാമനോട്. എന്താ മക്കളെ, ഒന്നുമില്ല ഒന്നുമില്ല, കരയണ്ട, റിലാക്സ് റിലാക്സ് റിലാക്സ്, ഒന്നുമില്ല. ജോസഫ്, ഇത് ചെയ്തത് ആരൊക്കെയാലും ശരി, ഐ വോണ്ട് ദം ട്രേസ്ഡ്. You're Miss Veera. Yes. You called me on the phone. Yes, yes. Yes, come on. Autograph, please. What? Autograph, please. What do you mean? Bye. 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 छोड़ दो उसे, तेरा शकील मेरे पास है. What? Yes. എന്റെ കയ്യിലുണ്ട് നീ അന്വേഷിക്കുന്ന ഷക്കീൽ. ഒരു പുല്ലും ചെയ്യാൻ ധൈര്യം വരില്ല നിനക്ക്. ദായി പീരങ്കി ഇങ്ങനെ രവിമാമന്റെ നിരക്ക് ചൂണ്ടിപ്പിടിച്ച് നിൽക്കാമെന്നല്ലാതെ നിറയൊഴിക്കാൻ കൽപ്പന കിട്ടിയിട്ടില്ല നിനക്ക്. ഫ്രം യുവർ ബോസ്, ഫ്രം ഡൽഹി, യുവർ ബോസ് ദ ഫോർമിഡബിൾ ഫോർമർ സെൻട്രൽ മിനിസ്റ്റർ കെ ജെ നായർ. തൽക്കാലം രവിമാമനെ കൊല്ലുന്നത് കാണാനല്ല, രവിമാമന്റെ തകർച്ച അത്രയേ വേണ്ടു നിനക്ക്. നിനക്കല്ല, നിന്റെ ഗോഡ് ഫാദർ എന്റെ പഴയ മന്ത്രി കെ ജെ നായർക്ക് അല്ലേ? അതേടാ, ഡൽഹിയിലെയും യു പിയിലെയും പിന്നെ മറാത്തയിലെയും തെലങ്കാനയിലെയും തമിഴകത്തിന്റെ ഒക്കെ ബഹുജന നേതാക്കന്മാരുടെ കോടിക്കണക്കായ കോഴപ്പണം കടൽ കടത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അലക്കി വെളുപ്പിച്ചിട്ട് ഇവിടെ ഈ മരുഭൂമിയിൽ സ്കൈക്രേപ്പേഴ്സും സാറ്റലൈറ്റ് ചാനലുകളും നാർക്കോട്ടിക് ശൃംഖലകളും കെട്ടിപ്പൊക്കുന്ന നിന്റെ ബോസ് ഉണ്ടല്ലോ, ദ റോയൽ മണി ലോണ്ടർ ഓഫ് ഇന്ത്യൻ പോളിറ്റിക്സ്, ദ ഗ്രേറ്റ് കെ ജെ നായർ. ആ ബ്ലഡി സൺ ഓഫ് എ ബിച്ചിന്റെ ക്രിമിനൽ സിൻഡിക്കേറ്റിൽ ഒരു ഓവർസീസ് പ്രതിപുരുഷന്റെ വേഷം മാത്രമല്ല നിനക്കിപ്പോ, ഓർ എക് ബഹുത് ബഡ മിഷൻ കൂടെ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദാറ്റ് ഈസ് ടു ഡിസ്ട്രോയ് മീ. അല്ലേ, എന്നെ നശിപ്പിക്കണം നായർ,
ഇന്നിട്ടെല്ലാം നഷ്ടപ്പെട്ട രവി മാമാനെ ചുരുട്ടിക്കൂട്ടിയിട്ട് കാൽക്കീഴിൽ എറിഞ്ഞു കൊടുക്കണം നീ. ദാറ്റ്സ് യുവർ മിഷൻ. അതുവരെ നിനക്ക് ഇങ്ങനെ തൂക്കി പിടിച്ച് നിൽക്കാം, പക്ഷേ നിറയൊഴിക്കാനാവില്ല. സോ കൃഷ്ണാരായൺ ഭട്ടാജി, പ്ലീസ് ടെൽ ദറ്റ് ഓൾ ദ ബ്ലഡി ബാസ്റ്റഡ് വെൻ യു കോൾ ദില്ലി ഒന്നും മറന്നിട്ടില്ല രവി മാമനെന്ന്. ടെൽ ഹിം ദറ്റ് ഐ ആം ജസ്റ്റ് ബീയിങ് പേഷ്യന്റ് പേഷ്യന്റ് ടിൽ ദ ഡേ ഐ ഗെറ്റ് ടു ഹിറ്റ് ബാക്ക്. Hey, Major Saab, ruk ja! Aur sun, tu do baar mere adde par aaya aur dono baar jeet teri hui. Is baar jo main keh raha hu use zara kaan khol ke sun. Tu teesri baar milega mujhe, lekin teesri baar jeet teri nahi hogi. Teesri baar jeet hogi to sirf Krishna Narayan Bhatta ki. I am sorry Krishna Narayan Bhatta and I pity you. Ja ja. Aa pinne ninne Shakil cheriya oru paadathine അത്യാവശ്യം ഒന്ന് തീവെച്ച് പുള്ളി കരയിച്ചിട്ട് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഹേ പേടിക്കണ്ട, ജസ്റ്റ് ആൻ ആക്സിഡന്റ്. ഇനി ദൈവം നേരിട്ട് ഇറങ്ങി ഒന്ന് ചോദിച്ചാലും ശരി, അതിൽ കൂടുതൽ ഒരൊറ്റ അക്ഷരം പറയില്ല പാവം ഷക്കീൽ. ഹീ സോ സ്കെയർഡ്. പിന്നെ ഇനി ഒരു തവണ കൂടി എന്റെ പെങ്ങളുടെയോ എനിക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും നേർക്ക് ഒരു തുള്ളി പൂഴിനീ നുള്ളി എറിഞ്ഞാലുണ്ടല്ലോ, ഐ വിൽ സിംപ്ലി സ്ലൈസ് ദിസ് ഓഫ്. വെട്ടിയെറിഞ്ഞ് നിന്റെ മുതുക്കൻ നായർക്ക് അയച്ചു കൊടുക്കും. മുജെ ഏക് ചീസ് മാംഗ്താ ഹൈ, ഏക് കീമതി ചീസ് മാംഗ്താ ഹൈ. ടെൽ മീ ഭട്ടാജി, എന്തായാലും ശരി, എത്ര കോടിയായാലും ശരി, എന്ത് വേണം ഭട്ടാജിക്ക് പറയൂ. ഈ വിക്ടർ കൊണ്ടുവരൂ. മുജെ വോ സാലാ ഗാംബ്ലർ ചന്ദ്ര നായർ ചാഹിയേ. ചന്ദ്ര നായർ? പ്രൈസ് ദി ലോർഡ് ഭട്ടാജി, പ്രൈസ് ദി ലോർഡ്. ഡൺ, ഡു ഇറ്റ്. ഹായ് മേജർ, ഗുഡ് മോർണിംഗ്. മോർണിംഗ്. എന്നാ മുടിഞ്ഞ ട്രാഫിക്. എന്റെ അമ്മോ, എന്റെ പള്ളി ഇതാരപ്പ. ദേ മൊത്തത്തിൽ ഇത്തിരി നരച്ചു കൊരച്ച് പോയാൽ എന്നാ, നല്ല ചരക്കായിട്ട് ഇരിക്കല്ലേ ഇപ്പോഴും ചന്ദ്രൻ നായർ. അല്ലേ മേജറെ? കഴുതേ കൊഞ്ചാതിരിക്കല. അവിടെ ദേ മുക്കാ മണിക്കൂറായി നിന്നെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് മീശ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചന്ദ്രേട്ടൻ. ഓ പിന്നെ ചന്ദ്രേട്ടനോ മീശ പിരിക്കാനോ? എന്നോടോ? അതെ, എലഞ്ഞിപ്പുഴ മാണിക്കത്ത് ശേഖരൻ നായർ ചന്ദ്രശേഖരൻ നായരെ മോന്ത വീപ്പിച്ചോണ്ടല്ലോ. പ്ലച്ചേന്ന് വെച്ച കുത്തുത്തിത്തരും ഞാൻ. ആ അതെ ചന്ദ്ര, കള്ള നായരെ ഒന്ന് കൂടണ്ടേ നമുക്ക്? ആ മേജർ ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴത്തെ പാർട്ടിക്ക് മേജർ ഒരു 21 പെഗ് അടിച്ചിട്ട് കല്ലുപോലെ. ഞാൻ ഒരു 18, ചന്ദ്രേട്ടൻ 19. പക്ഷെ ഇത്തവണ ഞാൻ ഈ നായരെ ബിറ്റിയിലേയും കൊണ്ടല്ലോ. എന്നെ ദിങ്ങനെ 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 വിളിച്ചോ. ലെഫ്റ്റനന്റ് കിരൺ ചെറിയാൻ പോസൺ യുവർ എന്നെ മീറ്റ് യു സിരാം ഇരിയട അവിടെ. ഓക്കെ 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 സോറി. സോ ചന്ദ്രേട്ടൻ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ ഗ്രൂപ്പിലെ പല കമ്പനികളുടെയും ഡയറക്ടർ ബോർഡിലും എന്റെ പേരുണ്ട്. വെറും വെറുതെ നാം കെ വാസ്തി ഡയറക്ടർ. ഒരു തൊഴിലും ചെയ്യാതെ ശമ്പളവും പേർക്സും പ്രോഫിറ്റ് ഷെയറും വർഷാവർഷം ഈ കളർ ആസ്കലിന്റെ പേര് നമ്മുടെ ബാങ്കിൽ അടയ്ക്കുന്നുണ്ട്. അല്ലേ ചായ, അതേലൊന്നും കയറി കാലണ കൈകൊണ്ട് തൊട്ടിട്ടില്ല ഞാൻ. ബാങ്കിൽ എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല എനിക്ക്. ആ അറിയത്തില്ലെങ്കിൽ അറിയണം. ഇനി മുതൽ ഓരോന്നും കിള്ളിക്കീറി അറിയാൻ പോവാണ് നീ. മേജർ ഷട്ട് അപ്പ്. ചന്ദ്രേട്ടൻ, മേക്ക് ഓൾ നെസസറി അറേഞ്ച്മെന്റ്സ്. ദാ ഒറ്റ വർഷം സ്ട്രിക്ട് ആയിട്ട് ഇവിടെ വന്ന് ഓരോ കാര്യങ്ങളും പഠിക്കാൻ പോവാണ്. അയ്യോ, രവി മാമൻ ഗ്രൂപ്പിലെ ഓരോ ഡിവിഷനിലും യു വിൽ വർക്ക്. എല്ലാ കമ്പനികളിലും ഡയറക്ടർ ആകുവാണ് നീ ഇന്ന് മുതൽ. വിത്ത് ഓൾ ഫെസിലിറ്റീസ് ബട്ട് ഓഫ് കോഴ്സ് റെസ്പോൺസിബിലിറ്റീസ്. പക്ഷേ ചായ ഞാൻ, ഐ സെഡ് ഷട്ട് അപ്പ്. ഇത്രയും കാലം നീ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത് മതിയായി എനിക്ക്. ഗോൾഡ് മൈനയുടെ വെപ്പാട്ടിയുടെ ബോഡി ഗാർഡ്, ഏതോ നാലാംകട സ്ട്രിപ്റ്റീസ് ജോയിന്റിലെ ബൗൺസർ. ഇനഫ് ഇനഫ് വിത്ത് യുവർ ഡേർട്ടി ജോബ്. ഐ വിൽ ഗിവ് യു ജസ്റ്റ് 1 വീക്ക്. മിക്കവാറും അടുത്ത ആഴ്ച ഒരു യാത്രയുണ്ട് എനിക്ക്, എ ബിസിനസ് ടു ദ വെസ്റ്റ്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് മുതൽ നീ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ഓഫീസിൽ. ഒരു വർഷം കഴിഞ്ഞ് യു വിൽ ബി മെയ്ഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫോർ ഓൾ ദ ഡിവിഷൻസ് ടുഗദർ. ആ പിന്നെ ചന്ദ്രേട്ടാ, എന്റെ ആബ്സെൻസിൽ ചന്ദ്രേട്ടൻ എന്ത് തീരുമാനം എടുത്താലും അതിവനും കൂടെ അറിഞ്ഞു വേണം, ഇവനോട് കൂടെ ആലോചിച്ച് വേണം. പോസിറ്റീവ്ലി അണ്ടർ എനി സർക്കംസ്റ്റാൻസ്. വാട്ട് യു മീൻ ടു ബി ചന്ദ്രേട്ടൻ? എന്താ പെട്ടെന്നൊരു? ഐ ആം ഓൾ റൈറ്റ്. എന്തോ പെട്ടെന്ന് രവി ഒരു തീരുമാനം പറഞ്ഞപ്പോ ഐ ഗോട്ട് എ ഷോക്ക്. അറിയാലോ രവി, 100 കണക്കിന് കോടികൾ വന്നു മറിയുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പിന്റെ എല്ലാ ഭാരങ്ങളും ദൈ കിരണനെ പോലൊരു ഒരു ന്യൂ കമ്മറുടെ തലയിൽ കെട്ടിയേപ്പിക്കാന്ന് പറയുമ്പോ ഇറ്റ് സൂയിസൈഡൽ. കമ്പനി അത് താങ്ങില്ല. He is too immature and he is such such an irresponsible fool. ചന്ദ്രേട്ടൻ പറഞ്ഞ ചായ ശരി. യാതൊരു മുൻപരിചയവും ഇല്ലാതെ, യാതൊരു അച്ചടക്കവും ഇല്ലാത്ത എന്നെ പോലെ ഒരാളെ ഇത്രയും വലിയൊരു സ്ഥാപനം ഏൽപ്പിക്കാന്ന് വെച്ചാൽ സത്യം പറഞ്ഞത്. ഷട്ട് അപ്പ് യു ഫൂൾ. അച്ചടക്കം നിന്നെ പഠിപ്പിക്കാൻ എനിക്കറിയാം. പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ പട്ടാളത്തില്. ഐ നോ ഹൗ ടു. ഐ ആം ചന്ദ്രേട്ടൻ. ഡോണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ഹിം. ഐ ആം സോറി. ചന്ദ്രേട്ടൻ അറിയില്ല, തനിക്ക് ആഞ്ഞിരപ്പള്ളി സ്ലാങ് വിട്ട് വലിയ ഹാഷ് പൂഷൊന്നും ആയില്ലെങ്കിലും പഴയൊരു ഡോൺ സ്കൂൾ പ്രോഡക്റ്റ് ആണ്. പ്ലാന്റർ ഷെവലിയാർ ചെറിയാൻ പോത്തന്റെ ഈ ഒറ്റ മകൻ. നിങ്ങൾക്കറിയില്ല എന്റെ ഈ കള്ള കഴിവേറി ലെഫ്റ്റനന്റിന്റെ മെറ്റൽ. ഹീസ് എ തറോബ്രഡ്. ഹീസ് ഫിറ്റ് ഫോർ ദ ജോബ്. ഒരുപക്ഷെ എനിക്കും ചന്ദ്രൻ ആർക്കും കഴിയാത്തത് ഇവന് കഴിഞ്ഞു വന്നു വരും. യെസ്,
Congratulations, young man. Welcome to the top. See you, Ravi. ആ പിന്നെ ചന്ദ്രേട്ട ഒന്ന് പറയാൻ വിട്ടു. ദാ ഇനി മുതൽ ചന്ദ്രേട്ടൻ സൈൻ ചെയ്യുന്ന ഓരോ ചെക്ക് ലീഫിലും ഇവനും ഒപ്പുവെച്ചിരിക്കണം. Not that I don't trust you. ഉത്തരവാദിത്തങ്ങൾ തന്നിച്ചേക്കണ്ട, ഷെയർ ചെയ്ത് പഠിക്കട്ടെ ഇവനും. Yes, you are right. Ah, you have an appointment at Hyatt with Sir Arthur Williams. Yes. സായിപ്പിനോട് എന്റെ ഒരു അന്വേഷണം പറഞ്ഞേ. But Ravi, go ahead, go ahead. ദാ ഇതൊക്കെ നിനക്ക് സൈൻ ചെയ്യാനുള്ള പേപ്പേഴ്സ് ആണ്. Take it. Chaya, please. It's my request. എന്നെ എങ്ങനെയും ഒന്ന് ഒഴിവാക്കണം. Please. പറഞ്ഞല്ലോ, this is my decision. വേണമെങ്കിൽ നിനക്ക് സ്വീകരിക്കാം. And you can go back. എവിടേക്ക് വേണമെങ്കിലും നിനക്ക് തിരിച്ചു പോകാം. കാഞ്ഞിരപ്പള്ളിയിലേക്കോ വട്ടേക്കാട്ടിലേക്കോ ജോഹന്നാസ്ബർഗിലേക്കോ എവിടേക്ക് വേണമെങ്കിലും. പക്ഷേ പിന്നീട് നമ്മൾ തമ്മിൽ കാണില്ല ജീവിതത്തിൽ ഒരിക്കലും. Chaya. Come on, Lieutenant. You need a drink? I don't know. Then I need one. Come. Va. Da. Cheers. Dada. Alley us pe. ഇത് ഇപ്പൊ എത്രാമത്തെ തവണയാണ് മേജർ ചേഴ്സ് പറയുന്നത്? അറിയാം. This is my 12th spec. നീ എണ്ണുന്നുണ്ടോ? അയ്യോ ഇല്ല. പിന്നെ നീയോ? ഏയ് ഇല്ലില്ല. ചേഴ്സ് മേജർ. ചേഴ്സ്. പറടാ എന്താ നിനക്കുന്നൊരു നനഞ്ഞ ചേഴ്സ്? എന്താ ഒരു തണുപ്പ്? വാട്ട് മേക്സ് യു സോ ഡാം? ഇല്ല മേജർ, ഐ ആം പെർഫെക്റ്റ്. അത് ചുമ്മാ മേജർക്ക് വെറുതെ. ചേ നിർത്തടാ, എനിക്കറിയാം ഞാൻ എത്രയൊക്കെ നിർബന്ധിച്ചാലും എത്രയൊക്കെ സ്നേഹം വെച്ച് നീട്ടിയാലും ഒക്കെ തട്ടി തെറിപ്പിച്ചിട്ട് എങ്ങോട്ടൊന്നില്ലാതെ പോണം നിനക്ക്. അതാ നിന്റെ മനസ്സിലിരിപ്പ്. അയ്യോ മേജർ, പിന്നെ ലുക്ക്, ഐ എം എ ബിറ്റ് വറീഡ് അബൌട്ട് ചന്ദ്രേട്ടൻ. ഓഹോ വൈ? അത് പുള്ളിക്കാരൻ ഇന്നാകെ ഷാറ്റേഡ് ആയിട്ട് ഇറങ്ങിപ്പോയത് ഇച്ചായന്റെ ഓഫീസിന്. സോ വാട്ട്? അല്ലാതെ ഇച്ചായനും ചന്ദ്രേട്ടനുമായിട്ടുള്ള പഴയ ബന്ധങ്ങളൊക്കെ ഓർക്കുമ്പോ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ എന്റെ വരവേണ്ടൊരു. ഷട്ട് അപ്പ് യു ഫൂൾ. പഴയതൊന്നും നീ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട എനിക്ക്. പഴയതൊന്നും മറക്കാറില്ല, മറന്ന ശീലമില്ല രവി മാമന്. പണ്ട് ബാംഗ്ലൂരിൽ ഒരു ആറുമാസത്തെ വിചാരണ തടവും കഴിഞ്ഞ് ശിക്ഷയില്ലാതെ ജയിലിൽ നിന്നിറങ്ങി നിന്നെ അന്വേഷിച്ച് ബോംബെയിലെത്തി നേരെ ചെന്ന് പെട്ടത് ഒരു പഴയ ശത്രുവിന്റെ മുന്നിലാണ് ഞാൻ. പക തീർക്കാൻ അവസരം കാത്തു നിൽക്കുന്ന ഒരു പഴയ ശത്രു, പഴയ കേന്ദ്രമന്ത്രി കെ ജെ നായർ. മറാഠ പോലീസിലെ പ്രമാണിമാരുടെ പിൻബലത്തിൽ കെണിവെച്ച് വളഞ്ഞു പിടിച്ച് വെട്ടിയും കുത്തിയും ജീവൻ ബാക്കിയുണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് അന്നെന്നെ കെട്ടിയെടുത്ത് പുറംകടലിൽ എറിഞ്ഞു കളഞ്ഞു നായരുടെ ആൾക്കാര്. ഒടുവിൽ ആരാ എന്താണെന്നറിയാതെ കടലിൽ ഒഴുകി നടന്ന ജീവച്ഛവത്തിനെ രക്ഷിച്ചെടുത്ത് സ്മഗ്ലിംഗ് ലോഞ്ചിൽ ഈ കര അടുപ്പിച്ചത് ദൈവത്തിന്റെ രൂപത്തിൽ അവതരിച്ച ചന്ദൻ ബാപ്പ. ബോധവും ആരോഗ്യം വീണ്ടു കിട്ടി പകരം വീട്ടാനുള്ള പുറപ്പാട് കണ്ടപ്പോ പാവം പറക്കമുറ്റാത്ത എന്റെ ആലീസ് മോള് ഈ ഭൂമിയിൽ ആരുമില്ലാത്തവളായി പോകും, തനിച്ചായി പോകുമെന്ന് ഭയപ്പെടുത്തി ഇവിടെ തന്നെ നിർബന്ധമായി പിടിച്ചു നിർത്തിയ സ്വാമിനാഥൻ സാർ. ഹോട്ടലെ കുഞ്ഞപ്പുട്ടിക്ക ഇവിടെ വന്നുപെട്ട കാലം മുതല് നിഴൽ പോലെ കൂടെയുള്ള ഇവൻ ഈ യൂസഫ്. പിന്നെ എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ ഒരുപെട്ട നീയെ ഒരാളെയും മറക്കാൻ പറ്റില്ലടാ, ഒന്നും മറക്കാൻ പറ്റില്ല രവിക്ക്. ഒക്കെ കഴിഞ്ഞിട്ട് ബിസിനസിനെ ഞാൻ പച്ച പിടിക്കുന്ന കാലത്ത് എല്ലാം നഷ്ടപ്പെട്ട നിലയിൽ ഒരു കാര്യത്തിനെ പോലെ വന്ന് കയറിയ ആളാ ചന്ദ്രേട്ടൻ. ഒരിക്കലും എന്റെ ജഡ്ജ്മെന്റുകൾക്ക് വഴങ്ങി തന്നിട്ടില്ലാത്ത മനുഷ്യൻ, ഒരുപാട് മോഹങ്ങൾ ഇനിയും ബാക്കിയുള്ള മനസ്സ്. പക്ഷേ നിന്നെ ഇവനെയൊക്കെ പോലെ തന്നെ ഇഷ്ടമായി എനിക്ക് ചന്ദ്രേട്ടനെയും. ദാറ്റ്സ് വൈ ഐ ട്രസ്റ്റ് ഹിം, ദാറ്റ്സ് വൈ ഹി ഈസ് സ്റ്റിൽ വിത്ത് മീ. എല്ലാത്തിന്റെയും തലപ്പത്തൊരു വാശിനി നിന്നെ എങ്ങനെ പിടിച്ചെടുത്തുമ്പോ അത് ചന്ദ്രേട്ടനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് കരുതേണ്ട നീ. ഹിൽ ബി വിത്ത് അസ്. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ ബിസിനസ് മുഴുവനായും ചന്ദ്രേട്ടനെ ഏൽപ്പിച്ചു കൊടുക്കാൻ എന്റെ തീരുമാനം. കോടികളുടെ ആസ്തിയും ലാഭമൊക്കെ ഇനി ചന്ദ്രേട്ടന് തനിച്ചെടുക്കാം. ഇപ്പൊ തന്നെ ചെന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കണ്ട നീ. സമയാവട്ടെ, ഞാൻ തന്നെ പറഞ്ഞോ. ശരി. ആ പിന്നെ പോർട്ടിലെ ബിസിനസ് മുഴുവൻ നിനക്ക്, എന്റെ പേരിലുള്ളതെല്ലാം ഇനി മുതൽ തനിച്ച് നോക്കിയെടുത്ത് നടത്തിക്കൊള്ളണ നീ. എന്താ പറ്റില്ല നിനക്ക്? കരയാതെ കഴുതെ. ആ പിന്നെ ബാക്കിയുള്ളത് മുഴുവൻ തുല്യമായിട്ട് നിന്റെ ആലീസിന്റെയും പേരില്, അമ്മുവിന്റെയും വരമുദ്രയിലെ കുട്ടികളുടെയും പേരില് ഒക്കെ നിങ്ങളെ ഏൽപ്പിച്ചു തരാനാ എന്റെ തീരുമാനം. അല്ല മേജർ, എല്ലാം കൂടെ ഇങ്ങനെ വീതിച്ചെഴുതിട്ട്. ഏയ്, ഭാരങ്ങളെ താങ്ങാൻ മനസ്സും ആരോഗ്യം ഉള്ളപ്പോ തന്നെ എല്ലാം ഇറക്കി വെക്കുന്ന ഒരു സുഖമില്ലടാ. അത് മതി മേജർക്ക്. ദാറ്റ്സ് വെൽത്ത് ഇനഫ് ഫോർ മീ. മതിടാ, മണി ക്യാൻ മേക്ക് വൺ ഗെറ്റ് ഫെഡ് അപ്പ് അറ്റ് ടൈംസ്. പക്ഷേ പണമേ മടുത്തിട്ടുള്ളൊരുവിക്ക് ജീവിതം ഇങ്ങോട്ട് വേട്ടയാടുമ്പോ
തിരിച്ചു വേട്ടയാടാനുള്ള ഒരു ബേസിക് ഇൻസ്റ്റിങ്ക് ഇല്ലടാ. അത് നഷ്ടമായിട്ടില്ല നിന്റെ ചൈന. പറഞ്ഞില്ലേ കെ ജി നായർ, കിഷൻ ഭട്ട, വിക്ടർ സെബാസ്റ്റ്യൻ, പഴയതും പുതിയതുമായ ശത്രുക്കൾ രവിമാമനെ തകർക്കാൻ അവരെല്ലാം ഒരുമിച്ചായിപ്പോ. ആൻഡ് ദേ വിൽ കീപ് മീ ബിസി. 12 വർഷം ഞാൻ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചതൊക്കെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് ഇനി തോറ്റു കൊടുക്കാൻ പറ്റില്ല. ദാറ്റ്സ് മൈ ഡിസിഷൻ. ഏയ് പേടിക്കാതെടാ, ഇനി ഒരു ഏറ്റുമുട്ടലൂടെ വേണ്ടി വന്നാൽ ഐ ഡോണ്ട് വാണ്ട് ടു റിസ്ക് എനിത്തിങ് മോർ. എന്റെ സൂസന്നിയെ നഷ്ടപ്പെടുത്തിയതുപോലെ ഇനി ഒരാളെ കൂടെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. ആൻഡ് ദാറ്റ് ഇൻക്ലൂഡ്സ് യു. പറടാ, എന്താ ആലീസ് നീ തമ്മില്? അല്ല, അത് അത് നിന്റെ പേര് പറയുമ്പോഴും നിന്നെ കാണുമ്പോഴും ഒക്കെ അവളുടെ കണ്ണ് തിളങ്ങുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നീ അതിന് സമ്മതിച്ചു കൊടുക്കുന്നതും കാണാറുണ്ട്. അറിഞ്ഞുകൂടെ നിനക്ക്? അയ്യോ ചായ, അല്ല നിനക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ലെങ്കിൽ ഇറ്റ് ഇസ് ബെറ്റർ ടു ടെൽ ഹർ. പറഞ്ഞു കൊടുത്താൽ മതി, അവൾക്ക് മനസ്സിലായിക്കോളും. അല്ല അത് അത് പിന്നെ ആലീസിനും കൂടെ ഇഷ്ടമായ സ്ഥിതിക്ക്. അങ്ങനെ അവൾക്ക് നിനക്ക് ഒരുപോലെ ഇഷ്ടമാണെങ്കിൽ ഇറ്റ്സ് ആഫ് ടു ബോത്ത് ഓഫ് യു. നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതി. പിന്നെ നിന്റെ ഈ കയ്യിലിരിപ്പിനെ നിന്റെ തടി നീ സൂക്ഷിച്ചോളാം. എന്റെ പെങ്ങളാവള്, എന്റെ പള്ളി. ഏ അത് മേടിച്ച് രാജ്യം വിടാനും നിൽക്കേണ്ടത് ഏടല്ലോ. ഗെറ്റ് മീ മൈ ഡ്രിങ്ക്. ചിയേഴ്സ്. ചിയേഴ്സ്. സോ ദിസ് ഈസ് മൈ ഐറ്റിനറി ലേക്ക്. ഇവിടെ നിന്ന് നേരെ പറഞ്ഞാൽ ഡൽഹി. അവിടെ ആലീസിനെ തിരിച്ചാക്കണം. ഫ്രം ഡൽഹി സ്ട്രേറ്റ് ടു ഫ്രാങ്ക്ഫർട്ട്. കോളൻ സ്മിത്തിന്റെ കൺഫർമേഷൻ അതിലുണ്ട്. അവിടെ തെർമൽ പ്രോജക്ടിന്റെ ഡീലൊക്കെ വെച്ചിട്ട് ബോർഡ് മീറ്റിംഗും ഫോർമാലിറ്റീസും ഒക്കെ കഴിഞ്ഞാൽ ടു ലണ്ടൻ റുട്ടീൻ വർക്ക്. അത് കഴിഞ്ഞാൽ ചെറിയൊരു കച്ചവടം, നമ്മുടെ ഈ പഴയ എയർക്രാഫ്റ്റ് ഒന്ന് തൂക്കി വിട്ടിട്ട് പുതിയൊരെണ്ണം വാങ്ങുന്നു. ദെൻ ടു സ്റ്റേറ്റ്സ്, എറിയൽ ഒറ്റയാഴ്ച. പിന്നെന്താ തിരിച്ച് ബോംബെ വഴിക്ക്? ഹേ, അവിടെ കച്ചവടവും കരാറും പൂക്കിലും ഒന്നുമില്ല ചന്ദ്രട്ടൻ. നൂതൻ വിളിച്ചിരുന്നു. ചന്ദൻ ബാപ്പൈസ് നോട്ട് വെൽ. നത്തിങ് സീരിയസ്. ഏതോ ഒരു വാൽവിന് ചെറിയൊരു ബ്ലോക്ക് ഉണ്ടോന്ന് സംശയം. ബൈപ്പാസ് വേണ്ടിവരുമെന്ന് പറയുന്നില്ല ഡോക്ടർമാർ. മൈ ഗോഡ്. ഏ, ഹീൽ കം ത്രൂ ഇറ്റ്. അറിയാമല്ലോ, ഈ 70-ാം വയസ്സിലും ആസ് സ്ട്രോങ് ആസ് എ ഹോർസ്. അതാണ് ചന്ദൻ ബാപ്പ. സോ ദാറ്റ് ദേർ ഇസ് എവറി ചാൻസ് ഫോർ മീ ടു ഗെറ്റ് ഹെൽപ്പ് ഇൻ ബോംബെ ഫോർ 4-5 ഡേയ്സ്. ഓ കം. ഗുഡ് മോർണിംഗ് ചെയർമാൻ. ഗുഡ് മോർണിംഗ് മിസ് നായർ. ഓ ഗോഡ്, നീ പറ്റിച്ചിടുന്നല്ലോടാ. യു ആർ ഓൺ ടൈം. Yeah, just made it. ദാ കണ്ടില്ലേ, ഉത്തരവാദിത്തങ്ങൾ നിർബന്ധമായിട്ട് കെട്ടിയേപ്പിച്ചപ്പോ ഒറ്റ ദിവസം കൊണ്ട് അവനെ ആളെ മാറിപ്പോയത് കണ്ടില്ലേ എന്തരട്ടാ? Yes. So that's it. രവി പറഞ്ഞതാ ശരി. He looks fit, made for the job. ദാ രവിയുടെ ട്രാവൽ ഷെഡ്യൂൾ. കീപ് യുവർ കോപ്പി. താങ്ക് യു. പിന്നെ ചന്ദ്രേട്ടൻ, ദാ ഇവനെ ഇങ്ങനെ നമ്മൾ ഇവിടെ പിടിച്ച് കുറ്റിയടിച്ച് കെട്ടിയെന്ന് വെച്ച് ചുമലിയിന്ന് മുഴുവൻ ഭാരങ്ങളും ഒറ്റയടിക്ക് ഇറക്കി വെക്കാന്ന് വിചാരിക്കണ്ട. Be with him. Yes. എന്തൊക്കെയാ ചുമതലകൾ എന്ന് ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഗൈഡ് ചെയ്യണം. വേണ്ടി വന്നാൽ ശാസിക്കാം, ചെവിക്ക് പിടിക്കാം, അനുസരിപ്പിക്കേണ്ടെന്ന് അനുസരിപ്പിക്കാം. ഹി വിൽ ലിസൺ ടു യു. എട്ടോടാ, കം ഇൻ. മോർണിംഗ് സർ. മോർണിംഗ്. രവി, ദാ ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗ്രണ്ട സെക്രട്ടറി ആയിട്ട്. ഷീ ഈസ് ഡെമി. ഹലോ. ഹലോ. ഗുഡ്. ആൻഡ് കിരൺ, ഹാവ് എ ഗുഡ് ഡേ. സീ യു. സീ യു. ഡെമി. യെസ് സർ, മേ ഐ ഹെൽപ് യു? ഡെമി. യെസ്. Tell me, sir. Yeah. To start with one... Black tea. Strong. Sure. Chandratan. Yes? Parayanamna paladavana manasilu vijayarichan. But I didn't want it to sound awkward. Idu volude yathrakal padivanangilum. Munpurikilum idu volure avasthele ividam vittu nannittilla njan. You mean Kishan Bhatta? Yes. ഞാനിങ്ങനെ സ്ഥലത്തില്ല എന്നറിയുമ്പോ പുതിയതെന്തെങ്കിലും ഒരു ദുർബുദ്ധിക്ക് ശ്രമിച്ചുകൂടാന്നില്ല അവൻ. ഏ നത്തിങ്. ഇനി അവൻ ഒന്നിനും ധൈര്യപ്പെടാൻ പോലെ രവി. ഹാസ് ഹാഡ് ഇറ്റ്. ആ ഭാഗത്തുള്ള വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ട് ഞാൻ. ഓക്കെ, അതുകൊണ്ട് തന്നെ കൂടുതൽ സൂക്ഷിക്കണം ചന്ദ്രേട്ടൻ. എന്റെ ആബ്സെൻസിൽ പ്രത്യേകിച്ചു. ഇനി ഒരിക്കൽ കൂടി ചതിവ് പറ്റാൻ പാടില്ല ചന്ദ്രേട്ടൻ. ഇല്ല രവി, ഐ ബി കെയർഫുൾ. ഗുഡ്. ഞാൻ തിരിച്ചെത്തുന്നവരെ അമ്മ അടക്കം എല്ലാത്തിന്റെയും സേഫ്റ്റി ചന്ദ്രേട്ടന്റെ കയ്യിലാണ്. ഓർമ്മയുണ്ടല്ലോ.
ഉവരവി ഉറപ്പ്. യു ക്യാൻ ട്രസ്റ്റ് മീ. ചിയേഴ്സ്. താങ്ക്സ്. നീ വെയിറ്റ് ചെയ്താൽ മതി അറസ്റ്റ് പ്ലീസ്. ആലീസ്, എവിടെ ആലീസ്? ഇത്ര ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ അവളെ, ഇപ്പഴിങ് എത്തും. പതിവാവക്കത്. അല്ല ഇതെന്താ, നീ എങ്ങനെ ഇതൊക്കെ ആയിട്ട്? ഏയ്, ജസ്റ്റ് ഹെൽപ്പിംഗ് ആലീസ്. യാത്രയ്ക്കുള്ള ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ അവള് പോയിരിക്കുന്നത്. ഓഫീസിൽ നിന്ന് ലേന വരും, അവൾക്കെതിരെ ഈ പണികളൊക്കെ. ചുമ്മാ നീ വളരെ ബുദ്ധിമുട്ടുള്ള. അതിനിപ്പോ ആര് പറഞ്ഞു എനിക്കിതൊക്കെ ബുദ്ധിമുട്ടാവുന്ന? അതെ, മുൻപൊരിക്കൽ കുറെ പെയിന്റർ ഫ്രണ്ട്സിനെ സഹായിക്കാൻ ലണ്ടനിൽ ഒരു സ്മോൾ ടൈം ആർട്ട് ഗാലറി വിലക്കി വാങ്ങിയപ്പോ രവി മാമന്നെ കൺസിയർ ഓഫ് ആർട്സ് എന്ന് വാഴ്ത്തിട്ടുണ്ടെന്ന് ചില പത്രങ്ങൾ. പക്ഷേ ഇന്നിപ്പതാ റിനൗണ്ട് ഡാൻസർ അമ്മു സ്വാമിനാഥനെ കൊണ്ട് ഇങ്ങനെ എന്റെ വീട്ടിലെ അടിച്ചളിയും അടുക്കളപ്പണിയും ഒക്കെ ചെയ്യിക്കുന്നു എന്ന് പുറത്തെങ്ങാനും അറിഞ്ഞു പോയാലുണ്ടല്ലോ. തീർന്നു, എന്നെ വല്ല കലാഘാതകനൊന്നോ മറ്റോ എഴുതി തുറച്ചു കളയും പത്രങ്ങൾ. ഇനിയുണ്ടോ? പക്ഷെ ഈ പറയുന്ന സോക്കോൾഡ് റിനോൺ ഡാൻസർ അമ്മു സ്വാമിനാഥൻ ഇഷ്ടമാണെങ്കിലോ ഈ രവി മാമന്റെ വീട്ടിലെ അടിച്ചു തെളിയും അടുക്കള വേലയൊക്കെ? ഹേയ്, വാട്ട് ഡു യു രവി ചേ, പ്ലീസ് മനസ്സിലായില്ല എന്ന് ഭാവിക്കരുത്. ഇറ്റ് ഹേർട്സ്, ഇറ്റ് ഹേർട്സ് സോ ഡീപ്. അമ്മു, വാട്ട് ഡു യു മീൻ? യെസ് അമ്മു, നിനക്ക് എന്റെ ഇച്ഛായനോട് ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ ആലീസ് ഇങ്ങനെ കളിയാക്കുമ്പോഴും അവളുടെ ഒരു കുട്ടിക്കളിയിൽ നിന്ന് ചിരിക്കാറേ ഉള്ളൂ ഞാൻ. ബട്ട് നൗ ഐ നോ, ഇവിടെ ഇങ്ങനെ ആരോരും ഇല്ലാതെ വന്ന് പെട്ട് ഇത്രയുമൊക്കെ സ്നേഹം നിങ്ങൾ വാരിക്കോരി തരുമ്പോഴും ഇത്രയുമൊക്കെ നിങ്ങൾ എന്നെ പ്രൊട്ടക്ട് ചെയ്യുമ്പോഴും ഏത് പെണ്ണിനും ഒരുപാട് ഇഷ്ടം തോന്നിപ്പോകുന്ന ഈ അവസ്ഥയിലും പാടില്ല എന്ന് എന്നെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതാ ഞാൻ, കഴിഞ്ഞില്ല. നൗ ഐ ആം സ്കേർഡ് ദാറ്റ് ഐ ആം ലോസ്റ്റ്, ലോസ്റ്റ് ഇൻ ലവ്. അമ്മോ, ഞാൻ എനിക്കറിയാം രവിചേന്റെ പഴയ കാര്യങ്ങളൊക്കെ. പഴയതൊന്നും രവിചേന് ഒരു കാലത്ത് മറക്കാൻ പറ്റില്ല എന്നും അറിയാം. ഒരു പെണ്ണിന് ജീവിതത്തിൽ തരാൻ കഴിയുന്ന മുഴുവൻ സ്നേഹവും ഒരൊറ്റ സൂസന നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു എന്നും എനിക്കറിയാം. സോറി, പഴയത് ഓരോന്ന് ഓർമ്മിപ്പിച്ച് വെറുതെ ഹേർട്ട് ചെയ്തു ഞാൻ രവിചേന്. സാറില്ല, പ്ലീസ്, ഒരു അപേക്ഷയുണ്ട് എനിക്ക്. ഇത്തവണ ഞാനൊരു വിഡ്ഢി തീരുമാനം എടുത്തു എന്ന് കളിയാക്കരുത് രവിചേ. ഐ വോണ്ട് ടു ഗോ ബാക്ക്. ഇനി ഇവിടെ നിന്നാൽ എനിക്കറിയില്ല ഇനി ഒരുപാട് ഇഷ്ടപ്പെട്ടു പോകും ഞാൻ നിങ്ങളെ. അന്ന് പറഞ്ഞിരുന്നില്ലേ ഇച്ചായൻ എനിക്ക് എന്റെ ഇഷ്ടം പോലെ തീരുമാനിക്കാമെന്ന്? ഇച്ചായൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. Hi, Captain. Hello, Miss Nair. Hello. Oh, God, he's... Yeah, he's coming. Hi, Ravi. Hi, Captain Khadir. How are you? Fine, thank you. Now, come, sir. We're already late. Ippa thana take off yedilengil, we'll upset all our schedules. Alice, evide? അതെ മേജർ, ദേ ഇവിടെ ഒരുത്തി മോന്തേക്ക് ഇങ്ങനെ കെട്ടി വീപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. ദേ വഴിയിലെങ്ങാനും മൂങ്ങിയാണ്ടല്ലോ, മോളിൽ നിന്ന് എടുത്ത് താഴെ കിട്ടണോ ഈ സാധനത്തിന്. പോടാ, നീ ഇങ്ങനെ ചുമ്മാ സെന്റിമെന്റ്സ് പറഞ്ഞാലൊന്നും കരയാൻ പോണില്ല എന്റെ പങ്ങള്. ഷീ ഈസ് വെരി സ്ട്രോങ് ലേഡി. നീ ഇവിടെ കൊണ്ട് പ്ലെയിൻ എടുത്ത് വാ. അല്ല, ഇവിടെ ഒരാളിങ്ങനെ കൂനി പിടിച്ച് തനിച്ചു മാറി നിൽക്കണ്ടല്ലേ, ഇപ്പൊ മറന്നേനെ. സോ സ്റ്റിൽ കൺഫ്യൂസ്ഡ് അല്ലേ? അതെ, ഞാൻ ഈ യാത്ര ചെയ്യാൻ തിരിച്ചു വരുമ്പോ നീ ഇവിടെ ഉണ്ടാവില്ല, പറന്നു കളയും ബാംഗ്ലൂർക്കെന്ന് പറഞ്ഞല്ലേ. യു ക്യാൻ ഡു ഇറ്റ്, തിരിച്ചു പോവാൻ നിനക്ക്. പക്ഷേ എത്രയൊക്കെ ദൂരേക്ക് പറഞ്ഞാലും വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരേണ്ടി വരുന്നുണ്ട്.
റിനൗണ്ട് ഡാൻസർ അമ്മു സ്വാമിനാഥനായിട്ടല്ല, എന്റെ അടുക്കളക്കാരിയായിട്ട്, എന്റെ അടിച്ചലക്കാരിയായിട്ട്. എന്താ വിരോധം ഉണ്ടോ മോന്? ഏയ്, ഐ മീൻ ഇറ്റ്. ബൈ. പകൽ സ്വപ്നം കാണും പുതുരാവായി നിൽക്കേ
Here we install the cooling plant. And, this, and next to that, the control. Excuse me, sir. Chandrayatna aanu. Urgent aanu parayu. Okay. One moment. Enna chandrayata? Endu petti? Ah, Kiran. This is an emergency. Enikku athyavashyamayittu ninne kaanam. Look, chandrayata. Njan ivide. No, Kiran. No excuses, please. Idu ammuvinte oru prashnamaanu. She is in big trouble. Chandrayata, ammu? Nee ippo thanne office il ethanam. I'll be there. Okay. Njan varam. Da. Take a look. ചെക്കിടപാടിൽ കബളിപ്പിച്ചു എന്ന് കള്ളത്തെളിവ് ഉണ്ടാക്കി അമ്മുവിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു ആ വിക്ടറിനെ കിഷം പട്ടയുടെ ആൾക്കാര്. പോലീസിൽ അവർ കൊടുത്തിരിക്കുന്ന പരാതിയിലെ ഡോക്യുമെന്റ്സിന്റെ കോപ്പികളാണ് ഇതില്. ഫ്രം എ റിലയബിൾ സോഴ്സ്. ബട്ട് ഹൗ ദിസ് പോസിബിൾ ചന്ദ്രേട്ടാ? അമ്മു ആർക്ക് എന്തിന് ചെക്ക് എഴുതി കൊടുത്തു എന്ന് പറയുന്നത്? ദിസ് കൺ ബി നോ കിരൺ. അമ്മു ഇസ് റെസ്പോൺസിബിൾ. ബട്ട് ഹൗ? പാവം സ്വാമിനാഥൻ സാർ അവസാന കാലത്തെ ഗതികേടിൽ വിക്ടറിന്റെ ഇടപാടില് കണ്ണീ കണ്ടവരോടൊക്കെ പണം പലിശയ്ക്ക് കടം വാങ്ങിച്ചു. ഈടായിട്ട് ഭാര്യയുടെ മകളുടെ പേരിലുള്ള ചെക്ക് തന്നെ വേണോ എന്ന് ചിലരെങ്കിലും നിർബന്ധിച്ച് കാണും. നിക്കക്കള്ളിയില്ലാതെ സാർ അതിന് സമ്മതിച്ചും കാണും. ബട്ട് വെരി അൺഫോർച്ചുനേറ്റ്. പക്ഷെ ഇവന്മാരെ ചെയ്യുന്നു ഒന്നും അമ്മൂനോടുള്ള വൈരാഗ്യം കൊണ്ടല്ല കിരൺ. ഒക്കെ രവിയോടാ. രവിയോടുള്ള കണക്ക് തീർക്കവന്മാരെ. ആ ബട്ടയും വിക്ടറും ബാസ്റ്റാർഡ്സ്. അന്നേ ഒരു 100 വട്ടം ഞാൻ പറഞ്ഞതാ രവിയോട്, ഇവന്മാരുടെ അനാവശ്യമായിട്ടുള്ള ശത്രുത ഒന്നും വേണ്ടെന്ന്. ആര് കേൾക്കാൻ? ഇതാ കണ്ടില്ലേ, ഇവിടെ ഷാർജയിലും അബുദാബിയിലായിട്ട് 3 കേസുകളാണ് അവർ മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോ പറഞ്ഞില്ലേ കിരൺ, ഇനിയിപ്പോ ഏത് നിമിഷവും അമ്മൂന അന്വേഷിച്ച് പോലീസ് വീട്ടിൽ കയറി വരാം. ഇതിപ്പോ വല്ലാത്തൊരു ട്രാപ്പിലായി പോലെ നമ്മള്. കിരൺ, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് അമ്മൂന ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും നമുക്ക് മാറ്റണം. തൽക്കാലം പോലീസിന് എത്തിപ്പെടാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്. ഫ്ലൈറ്റിൽ നിന്ന് അവസാനമായിട്ട് ഫോണിൽ കിട്ടിയപ്പോ രവി പറഞ്ഞു അത് തന്നെയാ. പെട്ടെന്ന് റെഡിയാകാൻ ഞാൻ അമ്മൂനോട് പറഞ്ഞിട്ടുണ്ട്. സേഫായിട്ടൊരു സ്ഥലവും ഞാൻ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കുഴപ്പം കൂടാതെ ബോർഡർ കിടക്കാനും ഏർപ്പാടാക്കിയിട്ടുണ്ട്. യു ഹാവ് ടു ഗോ വിത്ത് അമ്മു. കൂടെ യൂസഫും വരും. പുറപ്പെട്ടപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തു പറ്റുക, എന്താ ആലോചിക്കുന്നത്? ബോർഡർ ക്രോസ് ചെയ്തിട്ട് എത്ര ദൂരം പോകുന്നതാണ് നമ്മള്? ഒരു 600 കിലോമീറ്റർ. ചന്ദ്രേട്ടൻ പറഞ്ഞൊരു വാശി വന്നിട്ട് പെട്ടെന്ന് അമ്മൂനെയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു പോയെങ്കിലും എവിടെയൊക്കെ എന്തൊക്കെയോ ശരിയല്ലാത്ത പോലെ, ശരിയല്ലാത്ത എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊരു തോന്നൽ പോലെ. എങ്ങനെയെങ്കിലും മേജറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. വെറുതെ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ട് ഞാൻ ഓരോന്നിനോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അമ്മു പറയടാ ഉണ്ട്, യു റിലാക്സ്. ശരിക്കും ഇത് ആരുടെ സ്ഥലം യൂസഫ്? എന്തോ ചന്ദ്രേട്ടന്റെ ഏതോ പാർട്ണർഷിപ്പിലുള്ള ഇടപാടാണെന്ന് അറിയൂ. മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട് ഞാനിവിടെ. ദിസ് ഇസ് എ സേഫ് പ്ലേസ്. ആവശ്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഇവനോട് പറഞ്ഞാൽ മതി, ഇവ നോക്കിക്കൊള്ളും. ഇവിടെ നിന്ന് 50 കിലോമീറ്റർ പോയാല് അത്യാവശ്യം പ്രൊവിഷൻസ് കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി വേണ്ടതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി തന്നെ തിരിച്ചു പോകണം എനിക്ക്. തിരിച്ചു പോകാനോ? വാട്ട് യു മീൻ? ഞാൻ തിരിച്ചു എന്നുള്ളതാണ് ചന്ദ്രേട്ടന്റെ കൽപ്പന. അറിയാലോ, മേജർ സ്ഥലത്തില്ലാത്തപ്പോ ചന്ദ്രേട്ടന്റെ കമാൻഡിലാ ഞാൻ. അതാ പതിവ്. ഏയ്, അമ്മു സമാധാനപ്പെട്ടോളൂ, ഇവിടെ ഒരു കുഴപ്പം വരാൻ പോണില്ല അല്ലേടാ. യെസ്. നീ പോയിക്കോ. പോയിട്ട് വേണ്ട. ഓക്കെ മാഡം, ഇപ്പൊ ഞാൻ ഇങ്ങെത്തും. ഒരു 1.5 മണിക്കൂർ.
നമ്മളെ കുത്ത്. സോറി സാർ, റിയലി സാർ. തമാ കേട്ടോ, തമാ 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 തമാ. अरे इतना मारा तू इसको, दिमाग खराब हो गया तुम्हारा. आई एम सॉरी यूसुफ. देखो नी रवि मामंडे विश्वस्त नहीं पोले, दैट्स व्हाई आई फोर्स. ठीक कर रहा हूं. വല്ലാത്ത സങ്കടമുണ്ട് ചന്ദ്രേട്ടന്. ഒരു സിഗരറ്റ് വേണോ നിനക്കൊന്ന് റിലാക്സ് ചെയ്യാൻ? ഒരു ഡ്രിങ്ക്? ചന്ദ്രേട്ട നിങ്ങള് കൂൾ ഡൗൺ യൂസഫ്. കണ്ണിന്റെ മുമ്പിൽ പെട്ടെന്ന് ഇങ്ങനെ ചന്ദ്രേട്ടനെ കാണുമ്പോ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നീ എന്ന് എനിക്കറിയാം. ഇത്രയധിക കാലം ആട്ടും തുപ്പും ആധിക്ഷേപം ഒക്കെ സഹിച്ച് നിന്നെപ്പോലെ തന്നെ രവിയുടെ കൂടെ നിന്നവന ഈ ഞാനും. പക്ഷേ ഇന്നലെ വന്നിറങ്ങിയ ഒരുത്തൻ ഒറ്റയടിക്ക് ചന്ദ്രേട്ടനെ ചവിട്ടി പുറത്താക്കിയിട്ട് എല്ലാം അങ്ങ് കൈയടക്കി കളയാമെന്ന് വിചാരിച്ചാലുണ്ടല്ലോ. നോ, നെവർ. നിന്റെ രവി എപ്പോഴും ഇങ്ങനെ ചന്ദ്രേട്ടനെ കളിയാക്കി പറയാറില്ലടാ ഗാംബ്ലർ എന്ന്. ഉള്ളിന്റെ ഉള്ളിൽ അത് തന്നെയാ ചന്ദ്രേട്ടൻ ഇപ്പോഴും, ചൂതാട്ടക്കാരൻ. സോ ദാറ്റ്സ് ഇറ്റ്. ചന്ദ്രേട്ടൻ കൂറുമാറി ചവിട്ടുന്നു. ചന്ദ്രേട്ടൻ തനിച്ചല്ല, കൂടെ നീയും. എന്താ രവി നിന്റെ പേരിൽ ഏതെങ്കിലും കാലത്ത് എഴുതി വയ്ക്കൂന്ന് വീമ്പിളക്കുന്നത് പോലെ ദുബായ് പോർട്ടിലെ ഒന്നേ മുക്കാൽ ചക്രത്തിന്റെ ഉണക്കമീൻ കച്ചവടം അല്ല ഇത്. ദാ ഒന്ന് മൂളിയാ മതി നീയ്. ഇവിടെ വേണമെങ്കിൽ ഇവിടെ, ഇല്ലെങ്കിൽ ബോംബെയില്. നീ ചോദിക്കുന്ന പണം നിനക്ക് തരും ബട്ടാജി, ഇൻ ക്രോസ്. പകരം കൂടെ നിന്ന് ഒപ്പം നടന്ന് ഈ ബട്ടാജിയുടെ കാൽ ചുവട്ടിക്കൊണ്ട് നിറഞ്ഞു കൊടുക്കണം നമുക്ക് രവിയെ. എന്റെ ഒപ്പം നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ ഹി കൻ ഗോ ബാക്ക്. ഒരു പോറൽ പോലും വെൽക്കാതെ തിരിച്ചു പോയിക്കോട്ടെ യൂസഫ്. അറെ യെസ്, ജീവനോട് വിട്ടാൽ ഇവൻ എല്ലാം ചെന്ന് രവിയോട് പറയും, അത്രയല്ലേ ഉള്ളൂ. ഐ ഡോണ്ട് കെയർ. എന്നായാലും രവി ഇതൊക്കെ അറിയാനുള്ളതല്ലേ. പക്ഷെ അതിന്റെ പേരിൽ ഇവന്റെ ജീവൻ എടുക്കാൻ പാടില്ല. ഹി ഷുഡ് ഗോ. റിക്വസ്റ്റ് പ്ലീസ്. ചന്ദ്രേട്ടന്റെ കാർ പുറത്തുണ്ട്, നിനക്ക് പോകാം. യൂസഫ്, സൺ ഓഫ് എ ബിച്ച്. अरे विक्टर, अरे ये तो कमाल का आदमी निकला यार. देख, ഒരുപക്ഷെ ചന്ദ്രേട്ടൻ ഇങ്ങോട്ട് ഓർപ്പെടുന്നെങ്കിലോ, അല്ലെങ്കിൽ യൂസഫ് അവിടെ എത്തിക്കാണില്ല. ചെല്ലട്ടെ, അവര് വിളിക്കും. എന്നാലും ഇതുവരെ രവിച്ചാനും വിളിച്ചില്ലല്ലോ കിരൺ. ഹേയ്, സമയം കിട്ടിക്കാണില്ല ഇച്ചാന്. ആശുപത്രിക്ക് ഇടയ്ക്കാരി ഇന്ന് മാറാൻ സമ്മതിച്ചാണല്ലോ ചന്ദൻ പാപ്പ. അല്ലെങ്കിൽ പിന്നെ ഈ പാവം ലെഫ്റ്റനന്റ് വിളിച്ചില്ലേലും അടുക്കളക്കാരെ വിളിക്കാൻ മറക്കുകയല്ലേ മേതർ. അതെ, അമ്മ പോയി കിടന്നോളൂ, ഞാൻ ട്രൈ ചെയ്തോളാം ചന്ദ്രേട്ടനെ യൂസഫിനൊക്കെ. ഓക്കേ, ഗുഡ് നൈറ്റ്.
മുനീർ. മറ്റേ അമ്മു കൊള്ളാതുക. ലോക്കി കൊല കേ. ഇതൊന്നും മനഃപൂർവ്വം അല്ല മോളെ. Solved because of him. He made me a cheat. ദാ ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഒടുവിൽ ഇങ്ങനെ ഒരു വേഷം കെട്ടിട്ട് വന്നത് ചന്ദ്രൻ നേർക്ക്. ബട്ടാജി, ഷൂട്ട് ഹിം. Come on, shoot this bloody puppet. Please. Hey, drop the gun! I will shoot this bastard! No! Come on, drop it! Come on! Arra! Didi to order Amune! No, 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 no! Illi give it up! Stop! കമാൽ കെട്ടിയാ രവി മാമൻ ശകീൽ കൊ ലഗായി തീ പൂരി ബിൽഡിംഗ് മേ ആഗ് ലഗാ ദോ. ഠീക് ഹൈ, ചൽ ചൽനാ യാർ. ചോക്രേ, ഇതാരാ? ഇതാരാ? ജസ്റ്റ് എ മിനിറ്റ്. ബാത് കർനി ഹൈ തുസ്സേ. ഹാ. തു നായർ കോ ഇത്ത ക്യൂ സതാതി ഹാ? നോ. ഏ, ചുപ് കർ, ബക്വാസ് മത് കർ. അച്ഛാ, ജാ, നാച് കർ, ജാ, ചൽ, ചൽ, ചൽ. ചൽ വിക്ടർ, ചൽ. Thank you.
ജനറേറ്റർ. Hello everybody, you are doing a good job. Come on. Hey, daroja khol. Jaldi. Director samal ke aa rasta jada hai thoda. Aaram se aa ja. प्यारी छोकरी सोती है अभी. इस बेचारी को और एक हैवी डोज दो. जा जा जी. अल्ला बट्टा जी നമ്മളെ ഉള്ള മരുന്നെല്ലാം കൂടി കുത്തി വെച്ച് ഈ പെങ്കുച്ചിനെ ഇങ്ങനെ മയക്കി കിടത്തിട്ട് കൊടുക്കാം. ഇതിന് വല്ല സംഭവിച്ചു പോയാലോ? ആഹാ അതെ കൂലിനാമത് വേണ്ടി മലക്കിടപ്പ് കിടക്കുന്ന ഒരൊറ്റ തുറുപ്പേ ബാക്കിയുള്ളൂ നമ്മുടെ കയ്യിൽ. ദൈവമാമൻ വന്നിറങ്ങുമ്പോ വില പേശാനായിട്ട്. അപ്പൊ ചുക്കറിയാവിട്ടോ सो जा मेरी राजकुमारी सो जा. यस डेफिनेटली आई विल बी एट द एयर स्ट्रिप. आई विल रिसीव हिम. व्हाट इज द ईटीए? दोस ओपीएम. वेल वेल ओके ओके. न्यूज फ्रॉम बॉम्बे. यस सर्जरी കഴിഞ്ഞ ചന്തംബാപ്പയ്ക്ക് ബോധം തെളിഞ്ഞിരിക്കുന്നു അത്രേ. ആഹാ ആൻഡ് രവി ഈസ് ഫ്ലൈയിംഗ് ബാക്ക്. ട്രിപ്പ് കട്ട് ഷോട്ട് ചെയ്ത് രവി ഇന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു പുറപ്പെടുന്നുണ്ട്. സോ വാട്ട്. അല്ല ബട്ടാജി എന്നാലും രവി ഇങ്ങനെ പെട്ടെന്ന് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോ പറയുമ്പോ ഐ മീൻ ഇവിടെ എല്ലാം ഭദ്രമാണല്ലോ അല്ലേ ബട്ടാജി. കം ഓൺ റിലാക്സ് ഹാവ് എ ഡ്രിങ്ക്. അതെ കം ഓൺ. രവി വരുമ്പോ ധൈര്യമായിട്ട് എയർ സ്റ്റെപ്പിൽ ഉണ്ടായ മതി. നായരെ ഗോ റിസീവ് ഹിം. ആ Hi, Ravi. Hi. Welcome back. Are you drunk? No. എന്നിട്ട് എന്ത് പറ്റി ചന്ദ്രേട്ടൻ? നിങ്ങൾ എന്താ ഒറ്റയ്ക്ക്? എവിടെ പോയി കിരൺ? എവിടെ യൂസഫ്? ചന്ദ്രേട്ടാ പ്ലീസ് ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈസ് ദേർ എനിതിങ് ടെറിബിളി റോങ്? യെസ് കം രവി, ഐ മസ്റ്റ് ടോക്ക് ടു യു. So that is the story. Alle Chandrakant check case lammu police pidilavu narnjappo you played a game. Ennod anuvadam chodichu onnu kallam parnju vishwasipichittu ammuvane ningal kiranneyum kutti ningalde farm house like aichu. For my sake enna karidittu ammuvante safety karidittu alle. Yes Ravi, that's all what I could do. Good, thanks. Pinne pettenu ningal avade ethumbo kattikirinju nilil farm house. ഫാം ഹൗസിന് വിഴുങ്ങിയ തീയിൽ കാവൽക്കാരൻ മുനീറിനോടൊപ്പം പാവ എന്റെ കിരണം പെട്ടുപോയിട്ടുണ്ടാവും. അതിനാണ് സാധ്യത അല്ലേ ചന്ദ്രേട്ടൻ? രവി പ്ലീസ്, ഐ ആം ടെറിബ്ലി സോറി. യെസ് ബട്ട് അമ്മു ഇസ് സേഫ്. കിഷൻ ഭട്ടയുടെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയതായി അവർ തന്നെ ചന്ദ്രേട്ടനെ അറിയിച്ചു. നാളെ രാവിലെ ഭട്ടയുടെ ദൂതന്മാരെന്നെ കാണാനെത്തും. And they will tell me what exactly I should do. എന്തൊക്കെ എഴുതി കഴിവേറ്റി കൊടുത്താൽ അമ്മുവിനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് പഠിപ്പിച്ചു തരും അവരെനിക്ക് അല്ലേ ചന്ദ്രേട്ടൻ? രവി പ്ലീസ്, അറിഞ്ഞ വിവരങ്ങൾ മുഴുവൻ അങ്ങോട്ട് ധരിപ്പിച്ചു എന്നല്ലാതെ കൂടുതലൊന്നും അറിയില്ല ചന്ദ്രേട്ടനും. പ്ലീസ് രവി, ഐ മീൻ ഇറ്റ്. യെസ് പക്ഷേ എന്റെ ആബ്സെൻസിൽ ഇവിടെ എത്രയൊക്കെ സംഭവിച്ചിട്ടും എന്നെപ്പോലും വിവരം അറിയിക്കുന്നത് ഞാനിവിടെ ഒന്ന് ഇറങ്ങിയതിനു ശേഷം മതി എന്ന് തീരുമാനിച്ചു ചന്ദ്രേട്ടൻ. രവി അത് ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത പരിഭ്രമത്തിന്റെ ഇടയിലും കാര്യങ്ങൾ പോലീസിൽ അറിയിക്കണ്ട, അറിയിച്ചാൽ അമ്മുവിന്റെ ജീവൻ അപകടത്തിലായി പോകും എന്നൊരു തീരുമാനമെടുക്കാൻ പോകുന്ന ബുദ്ധിയും കൂടെ തോന്നിച്ചു ചന്ദ്രേട്ടൻ അല്ലേ? രവി പ്ലീസ്, എന്തു പറ്റി രവി?
ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ല എന്നുണ്ടോ രവിക്ക്? അതോ ഡോണ്ട് യു? യെസ് ഐ ഡു. Rather, I did trust you, but not anymore. രവി, എന്നിട്ട് പറയണം ചന്ദ്രേട്ടൻ, എവിടെയുണ്ട് യൂസഫ്? എവിടെയുണ്ടവൻ? ഞാൻ പറഞ്ഞല്ലോ രവി, ഹി ടു ഈസ് യെസ് ഹി ടു ഈസ് മിസ്സിംഗ്. ഒരുപക്ഷെ അട്ടയുടെ ആൾക്കാർ അവനെയും കെനിവെച്ച് പിടിച്ച് കൊന്നു കാണും, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ചോദിച്ച പണം കൊടുത്ത് അവരവനെ വിലക്കെടുത്ത് കാണും, അല്ലേ ചന്ദ്രേട്ടൻ? രവി, ഞാനങ്ങനെ പറഞ്ഞു എന്നല്ലാതെ, ഐ സെഡ് ഇറ്റ്സ് പോസിബിൾ. യെസ് യു സെഡ് ഇറ്റ്സ് പോസിബിൾ. എന്നെ ഒറ്റുകൊടുത്ത് കാണുവാൻ, അല്ലേ രവി? ഞാൻ അതേടാ, ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം ഈ രവി മാമനെ വില പറഞ്ഞ് വിൽക്കില്ല യൂസഫ്, കഴിയില്ല അവനതിന്. പക്ഷേ യു യു ഡിഡ് ദാറ്റ്. കിഷൻപെട്ട എന്ന പെറ്റി ഹുഡ്ലം ഒരു വല പിരിച്ചതിലും ഞാൻ പിച്ചക്കാശിട്ട് തന്നപ്പോ യു ട്രൈഡഡ് യൂസഫ് ആൻഡ് യു ട്രൈഡഡ് മീ. യു ട്രൈഡഡ് മീ. പ്ലീസ് പറയടാ, എവിടെയാ കൊന്ന് കുഴിച്ചു മുടിച്ചത് എന്റെ യൂസഫിനെ? എനിക്കറിയില്ല. പറയാൻ, എങ്ങനെയാ ചുട്ടി ചാമ്പലാക്കിയത് എന്റെ കിരണ്? എനിക്കറിയില്ല. Bring her in and call the police. Devi, da nokka kaalu pidichu parayuva chandrettan. Please, please trust me. Pa chette vishwasikana ningal nanalle adedo. I trusted you. Oru kooda prappara pole vishwasichu ningal nan oru jeshna pole snehichu, but you failed me. Okka vittu theerunna munpu oru nimisham onnu orkkamayirun chandrettan. Onnum illayil ninnu pidichu kayumbolum ningal nan ingane oppam kootiyadhane kurichu ഓരോ ചതികളിലും ഇങ്ങനെ ചെന്ന് വീഴുമ്പോഴും ഒക്കെ പുറത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതിനെ കുറിച്ച്, കിഷൻപട്ടയും രവിമാമനും തമ്മിൽ അടിച്ചു നശിക്കുമ്പോ അവശേഷിക്കുന്നതെല്ലാം ഒറ്റയ്ക്ക് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് മോഹിച്ച് ഒരു ഓവർ നൈറ്റ് ഫോർച്യൂണും ജീവിതം ഗ്യാമ്പിൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ സത്യം നിങ്ങൾ ഓർമ്മിക്കണമായിരുന്നു ചന്ദ്രേട്ടൻ. ദാ ഈ ദുബായ് നഗരത്തിന്റെ ഇത്തിരിയില്ലാത്ത അണ്ടർവേൾഡിന്റെ ഓരോ മിടിപ്പുകളും അങ്ങ് ദൂരെ ഇരുന്നുകൊണ്ട് തന്നെ തൊട്ടറിയാൻ കഴിയും ബോംബെ എന്ന ഓർഗനൈസ്ഡ് ക്രൈമിന്റെ മെഗാപോളിസിലെ ചന്ദൻ പാപ്പമാർക്ക്. You shouldn't have forgotten that. ഇനി പറയണം, എവിടെയുണ്ട് എന്റെ അമ്മ? ഇല്ല രവി, എന്നെ വിശ്വസിക്കണം. ഒന്നും അറിയില്ല, ഒന്നും അറിയില്ലേ ചന്ദ്രേട്ടനെ. Shut your rotten trap. You, നിനക്ക് അറിയില്ലല്ലേ. Please രവി. ഇവിടെ അറിയും ചന്ദ്രേട്ടൻ, അല്ലേ? യെസ് അഞ്ജലി ഭക്തിയാർ. ഒരിക്കൽ എന്റെ പിടിയിൽപ്പെട്ടിട്ട് പിന്നെ കൃഷ്ണപ്പെട്ടയുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചെങ്കിലും അന്ന് മുതൽ രവി മാമനാണ് ഇവിടെ ഗോഡ് ഫാദർ. ആൻഡ് ഷീസ് ഓൺ മൈ പേ റോൾസ്. യു ടു ഹാവ് മെറ്റ്, അല്ലേ? യാ, ഇന്നലെയും കണ്ടിരുന്നു ഭട്ടയുടെ കൂടെ. ബ്രിങ് ദ മെൻ. ഹലോ, യെസ്, വൺ മൊമെന്റ് ഫോർ യു. വൺ മിസ്റ്റർ കിരൺ. കിരൺ ചെറിയൻ പോട്ടൻ. മൈ ഗോഡ്. കിരൺ, കിരൺ. Committee of Balco Union Workers met this morning, proposals which they will submit to the Supreme Court on the 8th of May. The details of the proposal will not be made public till they are submitted to the court. The union leaders have also made it clear that they will now abide by the court's directive after the proposals are submitted. And if the court directs them to go back to work, they will do so. On Friday, the workers had rejected an offer by the Supreme Court. Maria, that's him. Krishnapatta, go get the call. Okay. എന്നിട്ട് ചോദിക്കവനോട് എപ്പോഴാ രവിമാമനെ കൂച്ചിക്കെട്ടി ഈ നായരുടെ കാൽ കീഴിൽ കൊണ്ടിരുന്നതെന്ന്. പറയാ, ഗെറ്റ് മീ വൺ മോർ ഡ്രിങ്ക്. പറയാ,
made hearing. And as you said, the contents of that are not... Your drink, Mr. Nash. Ravi? Yes. Ravi Maman! Maria! No, Maria is not here. We party at a cottage in the Yandi Makatine. I didn't put you in the You are alone and safe in the hands of Enda Susan and Ninda Munil Pidan, you've been a merchant on the model. Uru Divaso, Uru Nimisho, Ninda Uru Shuaso Marinu died the Revy Maman. And now you can call it a day. Revy, please, where the bapper came to the Rambaria. നിന്നെ അവസാനിപ്പിച്ച് തിരിച്ചു ചെല്ലുമ്പോ നിന്റെ കിങ്കരന്മാർ ഒരുപക്ഷെ ജീവനോടെ ബാക്കി വെച്ചിട്ടുണ്ടാവില്ല എന്റെ അമ്മൂനെ. ഐ നോ ദാറ്റ്. ഇനി എനിക്ക് എന്തെല്ലാമൊക്കെ നഷ്ടപ്പെട്ടാലും അത് കണ്ട് ആസ്വദിക്കാൻ ജീവനോടെ ശേഷിപ്പുണ്ടാവില്ല. നീയോ വേണ്ട, അരുത്. എന്നെ കൊണ്ടിട്ട് രക്ഷപ്പെടാനാവില്ല നിനക്ക്. ഒന്നല്ല, ഒരു 100 വട്ടം രക്ഷപ്പെടും രവി മാമൻ. അതേടാ, ഈ ഒരൊറ്റ രാത്രി തികച്ചും വേണ്ടി വരുന്നില്ല രവിക്ക് ഇവിടെ ഡൽഹിയിൽ പറന്നിറങ്ങി നിന്നെ അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ. നാളെ നിന്റെ ശവം ഇവിടെ മരച്ചു പൊന്തും മുമ്പ് തിരിച്ചു ദുബായിൽ പറന്നിറങ്ങിയിരിക്കും രവി, ദൈവം പോലും അറിയാതെ. യെസ്, ഇന്ന് മുതൽ നേരത്തോടെ നേരം മുൻ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയെ കാണാതാവുമ്പോ നാളെ രാത്രി മടിച്ച് ഡൽഹി പോലീസിന്റെ ഒരു മാൻ മിസ്സിംഗ് അലർട്ട്. നാളെ കഴിഞ്ഞ് പുലർച്ചെ മുതൽ ഡൽഹിയിലെ പഞ്ചനക്ഷത്ര ഫാം ഹൗസുകളിലും ബിവിഐപി വ്യഭിചാരപ്പുരകളിലും ജനാധിപത്യത്തിന്റെ ഈ പഴയ കാവൽഭടന് വേണ്ടി പുച്ഛം പുച്ഛം തെരച്ചിൽ. പിന്നെ മൂന്നാം പക്കം പുലർച്ചയ്ക്ക് നിന്റെ കുതിർന്ന് വീർത്ത ശവം ഇവിടുന്ന് പോലീസ് പൊക്കിയെടുക്കുമ്പോ അത് കീറിമുറിച്ച് റിപ്പോർട്ട് എഴുതാനുള്ളവനെ വരെ തീരുമാനിച്ച് വിലക്കെടുത്ത് കഴിഞ്ഞു രവി മാമൻ. മറിച്ചൊരാളും ഒന്നും മുറിയാടില്ല നായരെ, തന്റെ ഈ മറിയ അടക്കം. പണ്ട് എനിക്കെതിരെ നീ വിലക്ക് വാങ്ങിച്ച് നിയമത്തിന് മുമ്പിൽ ഒരുപാട് പേരെ നിരത്തിയില്ലേ, അതുപോലെ അതിന് പകരം. ഹേയ് അരുണ് നായരെ, ഭയക്കരുത്. യു ആർ ടു ഓൾഡ് ടു ഗെറ്റ് സ്കെയർഡ്, യു റോട്ടൻ ബാസ്റ്റർഡ്. പരമപദം പൂകി മുകളിൽ ചെന്നാലും തനിച്ചാവില്ല നീയെ. തൊട്ട് പിന്നാലെ ഉണ്ടാവും നിന്റെ കിഷൻ. കിഷൻ ഭട്ട, വെയിറ്റ് ഫോർ ഹിം. देखिए बटा जी, ये तो सिंगापुर होटल का, ये हांगकांग बिजनेस का. अच्छा, ये दोनों शेयर्स ट्रांसफर की, और ये कंस्ट्रक्शन का. और ये ना बटा जी, ये पोर्ट का जिसमें इसका पार्टनरशिप है. അല്ല വക്കീലെ, ദേ ഇതെല്ലാം ഇങ്ങോട്ടൊന്ന് ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ പിന്നുണ്ടല്ലോ. ദേ ഇങ്ങനെ അണ്ണാക്കി കുത്തി പിടിച്ചതുപോലെ ഇരിക്കണം, പിന്നെ അനങ്ങി പോവരുത്. സബ് കുച്ച് ലീഗൽ ഹോ സക്താ നാ വക്കീൽ സാബ്? ക്യൂ നഹീ ബട്ടാ ജി, ബിൽക്കുൽ ബനാ സക്താ ഹൈ. അച്ഛ, തോ മൈ ചലൂ. ആ ചലോ. ദാ ഇതിൽ ഓരോന്നിലും രവി മാമന്റെ ഒപ്പിട്ട് കിട്ടിയാൽ മതി നമുക്ക്. പിന്നെ ബ്ലാങ്ക് ചെക്സ്, ദ റെസ്റ്റ് ഐ വിൽ മാനേജ്. അവന് പിന്നെ ഈ ജന്മത്തില് ഊരാൻ പറ്റാത്ത കുടുക്കുണ്ട് ബട്ടാജി ഇതില്. അച്ഛ, Victor, तू जा इसके साथ. हाँ. या बटा जी. या वो आ गई. हाँ, ले आ साले उस कुत्ते को अंदर. जा. आइए मेजर साहब, स्वागत है आपका. ए मंसूर, पहचाना मुझे मेजर साहब? ऑल क्लियर है बटा जी. हाँ, याद आया मेजर? पिछली बार जब हम मिले थे तो मैंने क्या कहा था कि जब हम तीसरी बार मिलेंगे तो हार तेरी होगी. ले
लेकिन आज आज सिर्फ जीत होगी तो सिर्फ कृष्ण नारायण भट्टा की। ओह गॉड पता नहीं आज तेरे साथ क्या होने वाला है। ये फाइलें तेरा इंतजार कर रही है। कम ऑन मेजर, साइन द पेपर्स। वेरी गुड वेरी गुड। हाँ उसमें भी हाँ वेरी गुड। एक लास्ट बचा है उसमें भी करो। बहुत अच्छे वेरी नाइस वंडरफुल वंडरफुल वंडरफुल। मेजर साहब आप निकालो साइन चेक। बहुत अच्छा किया तुमने सच में बहुत अच्छा किया। मजा आ गया साला जिंदगी का। अभी बताओ किशन अम्मू कहां है? अम्मू? अरे तन है मंसूर, ये अम्मू कौन है भाई? अम्मू बोलो एवडे अम्मू बोलो। एय डोंट शूट हिम जोर साले डोंट शूट हिम। देखे करो सर देखे करो ये साला मुझे जिंदा चाहिए। तू क्या सोचता है कि तू पेपर में साइन कर देगा तो मैं तेरी अम्मू तुझे वापस कर दूंगा? उल्लू के पट्टे साले। तुझे याद है तूने क्या कहा था कि हमें तुझे केजेनार को गिरफ्तार करके देना, ये हमारा मिशन है। सही कहा था तूने, बिल्कुल सही कहा था। केजेनार को तू जिंदा चाहिए, बस थोड़ा सा जिंदा। हाथ साले मारो साले को मारो। Don't shoot him! Yes, Sala, who's a sister, thank you! Hey, my son! Sala, get hurt, Pau, got it! Catch! അതേടാ ഞാൻ തന്നെ കിരൺ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു എന്ന് കരുതിയല്ലേ? തൂ കേസ് ബച്ചിയ സാല വെറുതെ രക്ഷപ്പെട്ടല്ലടാ രക്ഷപ്പെടുത്തിയത് അതേ ആ കാവൽക്കാരനെ കൊല്ലാതെ വിടാനുള്ള ബുദ്ധിമോശം നിന്റെ മനോഹർ രത്തൻ ഘോഷിന് തോന്നിപ്പോയതുകൊണ്ട്. Major! Major! Take it! I do not! Stay there! Stay there! Hey! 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 Tell me, bastard. Where is Ammu? Bal kutte! Ammu kithar hai? Take me to her! Sakya, toh chodo mujhe! Chup, sare. Aa raha hu na main.
Hey, don't move. No, he'll not mind. Hey, don't move. Any of you. Salem, Meda! ले जा लड़की को और पिछाड़ गाड़ी में चल भाई चल लड़की कैसे जा रही है मैं बोला था ना कि आज भगवान भी मेरे साथ है अबे चल और आज जीत होगी तो सिर्फ कृष्ण नारायण भट्टा की होगी इन्हीं ने नक्काशी वाले शब्द मंगल मिट्टी के टुकड़े मंगल I will tell you ने नक्काशी पट्टा दलाम भट्टा जी उड़ा कालकल कोण दुबे चोपट दरार ये पॉल ये वड़ा बरना मंद बुली चारी का न्यान wait until then come on Victor I will see you क्या समझता साला मेजर चुप है सारी तो कर्नल है कर्नल मंजर चल डॉक्टर डॉ चल या आज दिल से इधर कैसे आ गया सारे को देखता देख हाथ सारे हाथ हाथ सारे हाथ निकालो साले इस कुतिया को बाहर निकालो देखता हूँ साले मेजर घर को मैं ए, साले मेजर मैं बोला था ना मेरे पीछे मत आना तू साला फिर भी मेरे पीछे आया मैं बोला था ना कि भगवान मेरे साथ है देख विक्टर हमारी गाड़ी खराब हो गई और ये साला हेलीकॉप्टर लेके आया साला चलाओ बोलता नहीं हूँ मैं उड़ा दूंगा साला तुझे उड़ा दूंगा मैं छुट भाई उड़ा दे मंसूर इस लड़की को उड़ा दे तू मेजर जरा भी हरकत की गोली डाल दूंगा इसकी बेजे में हिलना नहीं विक्टर पकड़ उसको पकड़ उसको அம்மு அம்மு ஹைட் ஹைட் சம்வேர் கம் ஆன் யூ ஆ ஆ ஆ ஆ ஆ கிஷன் நாராயண் குத்தே போ உனக்கு எந்த கே வேண்டது இந்த பிசினஸ் இந்த பணம் എനിക്ക് അവകാശപ്പെട്ടതെല്ലാം സോറി കിഷൻ ഭട്ട ഇപ്പൊ ജീവനോടെ ബോക്കിയില്ല നിന്റെ കിഴവ് നോയരും അതേടാ ആരും ഒരു ഒരുത്തരും അറിയാതെ ഈ രവിമാമൻ നടപ്പിലാക്കിയ മരണശിക്ഷ വെപ്പാട്ടിയുടെ ബംഗ്ലാവിലെ സ്വിമ്മിംഗ് പൂളിൽ നിന്റെ നായർക്ക് സ്വച്ഛം നിമർത്തിയോ ഈ സ്തോമോ Oh, my God.
प्लीज मुझे मत मारना मेजर, मुझे मत मारना प्लीज, मुझे मत मारना, मुझे अभी भी भगवान तेरा पास है कुत्ते। I'm leaving you to fate. ഈ മരണത്തിന്റെ നടുക്കടലില് രക്ഷാമാർഗമില്ലാതെ അവസാന നിമിഷം വരെ നീന്തി തുടിച്ച് നടക്കാൻ നിനക്ക്, എന്നിട്ട് ഒടുവില് രക്തം വീർത്ത് മരിക്കാൻ. അമ്മോ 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 ഓക്കെ ക്യാപ്റ്റൻ, സ്റ്റാർട്ട് ഇറ്റ് അപ്പ്. और देख कुत्ते रवि बाबन, जिले का एक और मौका मिला है किशन नारायण भट्टा को, और मौका मिला है किशन नारायण भट्टा को, अकेले नहीं, थोड़ा तो ले। आ! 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 आ!